طلع البدر علينا من ثنيات الوداع. ശൈഖുന പിർണെ ഉസ്താദ് ഇരു കൈകളും നാഥനിലേക്ക് ഉയർത്തി പ്രാർത്ഥനാ സദസ്സിലേക്ക് നേതൃത്വം അലങ്കരിക്കുമ്പോൾ പ്രബോധന രംഗത്ത് വിപ്ലവ തരംഗങ്ങൾ സൃഷ്ടിക്കുന്ന അഹമ്മദ് സഖാഫി കാസിപ്പട്ന പ്രാസ്താവിക പ്രഭാഷണം നടത്തുമ്പോൾ വൈജ്ഞാനിക ഭൂമണ്ഡലങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അറിവിൻ മഹാകേന്ദ്രം അലവി സഖാഫി കൊളത്തൂർ മുഖ്യ പ്രഭാഷണം നടത്താനിരിക്കുന്ന മതവിജ്ഞാന സദസ്സിലേക്ക് തുടക്കം കുറിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما قرأناه من القرآن العظيم وما صلينا وهذه أدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة روح نبي المصطفى محمد صلى الله عليه وسلم إلى حضرات أرواح أزواجه الطاهرات أمهات المؤمنين وإلى حضرات أرواح أصحاب البدرين وصائر الصحابة والقرابة أجمعين إلى حضرات أرواح مشايخنا وأساتذتنا وأقطاب الأربعة وأربعة المجتهدين أئمة وإلى حضرة روح أبي العباس خضر عليه السلام وإلياس عليه السلام إلى حضرة روح كتب الزمان محمد الشريف المدني قدس الله سره العزيز إلى حضرة روح تاج العلماء السيد عبد الرحمن البخاري إلى حضرات أرواح من دفن في هذه البلد من السعداء والصالحين والمؤمنين والمؤمنات. اللهم انفعنا بهم وبعلومهم وأسرارهم وأنوارهم في الدين والدارين. اللهم يسر عسيرنا وسهل أمورنا وبلغ مقاصدنا وتمم نياتنا. اللهم بارك لنا في مجلسنا. اللهم بارك لنا في قريتنا. اللهم بارك لنا في اجتماعنا وافتراقنا. اللهم بارك لنا في أجسادنا وأسماعنا وأبصارنا كما باركت على عبادك الصالحين. اللهم وفقنا للتعلم والتعليم والتدريس والنصيحة والوعظ ولسائر الخيرات مع الصحة والعافية لوجهك الكريم واهدنا إلى صراطك المستقيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا وارحمنا ولوالدينا ولموتانا ولجميع المؤمنين آمين برحمتك يا أرحم الراحمين. وصلى الله على خير خلق سيدنا محمد وآله وصحبه أجمعين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين. അതിമഹത്തായ വേദിയെ ദുആ കൊണ്ട് ധന്യമാക്കിയ ദുഃഖർഹതമായ മനുഷ്യ മാനസങ്ങൾക്ക് ആശ്വാസത്തിൻ തേൻമഴത്തുള്ളികളാൽ സ്വാന്തനിപ്പിക്കുന്ന സമൂഹത്തിന് ധാരാളം ശിഷ്യസമ്പത്തിനെ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഷെയ്ഖുന പെർണെ ഉസ്താദ് അവർക്കൊരായിരം അഭിവാദ്യങ്ങൾ. വേദിയിലുള്ള പണ്ഡിത സാദാത്യങ്ങൾക്ക് സ്വാഗതമരുളുവാൻ സയ്യിദ് മദനി ദർഗാ സമിതി അനിഷേധ്യനായ ജനറൽ സെക്രട്ടറി ഷിഹാബുദ്ദീൻ കാമിൽ സഖാഫി ഉസ്താദ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى سائر الأنبياء والمرسلين وآل كل والصحابة أجمعين أما بعد. ഏറ്റവും ബഹുമാനമുള്ള പെർണെ അബ്ബാസ് സഅദി ഉസ്താദ് അവറുകൾ, കാശിപട്ന അഹമ്മദ് സഖാഫി ഉസ്താദ് അവറുകൾ അടക്കമുള്ള നേതാക്കന്മാരെ, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് BG ഹനീഫാജ് അടക്കമുള്ള എല്ലാ ഉമറാക്കളും, സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, ഖുതുബുസ്സമാൻ സയ്യിദ് മുഹമ്മദുൻ ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളുടെ 432ാമത്തെ വാർഷിക 22ാമത്തെ പഞ്ചവാർഷിക ഉറൂസ് പരിപാടിയുടെ 12ാമത്തെ ദിവസമാണിന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം നിശ്ചയിച്ച മെയ് 18 വരെ യാതൊരു പ്രയാസവും പ്രതിബന്ധങ്ങളുമില്ലാതെ നല്ല നിലക്ക് ഉറൂസ് പരിപാടി കൊണ്ടുപോകാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് ഈ പരിപാടി അല്ലാഹു ഖബൂലാക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്നത്തെ മുഖ്യപ്രഭാഷകൻ പ്രഭാഷണ ലോകത്തിലെ മിന്നുന്ന താരം, വഹാബി മൗദൂദി അടക്കമുള്ള മുഴുവൻ പുത്തൻവാദികളുടെയും പേടി സ്വപ്നവും വാദപ്രതിവാദ സ്റ്റേജുകളിലെ നിറസാന്നിധ്യവും മുഖാമുഖ വേദികളിൽ നിറഞ്ഞു നിൽക്കുന്നവരുമായ ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദ് അവർകളാണ്. അദ്ദേഹം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം സ്റ്റേജിലേക്ക് വരുന്നതാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ പരിപാടിയിൽ പ്രഭാഷണം നടത്താനിരിക്കുന്നു ബഹുമാനപ്പെട്ട അഹമ്മദ് സഖാഫി കാശിപട്ന ഉസ്താദ് അവർകൾ. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട BG ഹനീഫാജ് അവർകൾ, ജമാഅത്ത് കമ്മിറ്റി, സയ്യിദ് മദനി അറബിക് ട്രസ്റ്റ്, സയ്യിദ് മദനി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നതിൻ്റെയും എല്ലാത്തിൻ്റെയും പ്രസിഡന്റായ BG ഹനീഫാജ് അവർകളാണ്. അദ്ദേഹത്തെ ഹാർദവമായി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ദീനിന്റെ ഖിദ്മത്ത് ചെയ്യാൻ, അല്ലാഹുവിൻ്റെ ത്വാഅത്തിലായി ജീവിതം നയിക്കാൻ, അല്ലാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന് ഹാർദവമായി സ്വാഗതം പറയുന്നു. പരിപാടിയിൽ ദുആ നടത്തി തന്ന ബഹുമാനപ്പെട്ട അബ്ബാസ് സഅദി ഉസ്താദ് അവറുകൾ, ഉപ്പിനങ്ങടി പെർണ എന്ന നാട്ടിൽ 25ഓളം വർഷം മുദരിസായും ഇപ്പോൾ സർലിക്കട്ടയിലും മുദരിസായി സേവനമനുഷ്ഠിക്കുന്ന വലിയ പണ്ഡിതനും സൂഫി വര്യനുമായ ബഹുമാനപ്പെട്ട അബ്ബാസ് സഅദി ഉസ്താദ് അവറുകൾ നമ്മുടെ വേദിയിൽ ദുആ നടത്തി നമ്മുടെ വേദിയെ ധന്യമാക്കി തന്നു. അല്ലാഹു അദ്ദേഹത്തിന് അല്ലാഹുവിൻ്റെ ത്വാഅത്തിലായിട്ടുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇരു ലോകത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടുക അദ്ദേഹത്തെയും നമ്മയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കിന്ന് പ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട അഹമ്മദ് സഖാഫി കാശിപട്ന ഉസ്താദ് അവറുകൾ. മൂടബിദ്ര അൽ മുഫാസ് എന്ന സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പലും
കർണാടക സ്റ്റേറ്റ് സഖാഫി കൗൺസിലിന്റെ മുൻ പ്രസിഡന്റുമായ സഖാഫി ഉസ്താദ് അവറുകൾ പണ്ഡിതനും വാഗ്മിയുമാണ്. മുൻകാല സഖാഫികളിൽ പ്രമുഖനുമാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ ഖിദ്മത്തിലായി ജീവിതം നയിക്കാൻ, അല്ലാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ, ഇരു ലോകത്തിലും വിജയിക്കാൻ അല്ലാഹു അദ്ദേഹത്തിനും നമുക്കും ഭാഗ്യം നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന് ഹൃദ്യമായ സ്വാഗതം പറയുന്നു. വേദിയിലിരിക്കുന്ന മില്ലത്ത് നഗർ മദ്രസയിലെ സദർ ഉസ്താദ് ഷംസുദ്ദീൻ മദനി ഉസ്താദ് അവറുകൾ, നമ്മുടെ കേന്ദ്ര പള്ളിയുടെ ഖത്തീബ് ഉസ്താദ് ഹാഫിൽ അബ്ദുൽ മജീദ് ഫാളിലി അൽ ഹിക്കമി ഉസ്താദിനും, അതുപോലെ ഉള്ളാൾബയിൽ ഖത്തീബ് കബീർ സാദി അവർകൾക്കും, അതുപോലെ ദർഗാ കമ്മിറ്റി ട്രഷറർ നാസിം റഹ്മാൻ ഹാജി, സെക്രട്ടറി മുസ്തഫ ഇസ്ഹാഖ്, അതുപോലെ മറ്റു കമ്മിറ്റി മെമ്പർമാർ, ഉള്ളാൾബയിൽ മഹല്ല് പ്രസിഡന്റ് അമീർ അലി, സെക്രട്ടറി ബഷീർ, ട്രഷറർ അബ്ദുൽ അസീസ്, സദർ ഷംസുദ്ദീൻ മദനി, ഉള്ളാൾബയിൽ സദർ ഷംസുദ്ദീൻ മദനി, ദർഗാ കമ്മിറ്റി മെമ്പർ ഖലീൽ, അതുപോലെ ഹാജി ഇബ്രാഹിം മുഹമ്മദ്, ട്രസ്റ്റ് മെമ്പർ മൊയ്തീൻ യൂബി, അതുപോലെ പിലാർ നമ്മുടെ കമ്മിറ്റി മെമ്പർ പിലാർ പ്രസിഡന്റ് PC ഇംതിയാസ്, സെക്രട്ടറി നാസിർ, ട്രഷറർ, അതുപോലെ ഖത്തീബ് ഉസ്താദ് ജബ്ബാർ സഖാഫി, സദർ ഉസ്താദ് ജബ്ബാർ സഖാഫി, ദർഗാ കമ്മിറ്റി മെമ്പർ ആരിഫ് യു, അതുപോലെ പട്ല മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് PH മഹ്മൂദ് ഹാജി, സെക്രട്ടറി തൗസീഫ്, ട്രഷറർ ഹാരിസ് ബി, ഖത്തീബ് ഉസ്താദ് ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ് അവറുകൾ, സദർ മുനീർ ലത്തീഫ് ഉസ്താദ്, ദർഗാ കമ്മിറ്റി മെമ്പർ മൊയ്തീൻ പട്ല അടക്കമുള്ള സ്റ്റേജിലുള്ള എല്ലാ മഹനീയ വ്യക്തിത്വങ്ങൾ, പണ്ഡിതന്മാർ, ഉസ്താദുമാർ, നമ്മുടെ ശരീഅത്ത് കോളേജിന്റെ മുദരിസായിട്ടുള്ള ഇബ്രാഹിം ഹസനി ഉസ്താദ്, നൂമാൻ നൂറാനി, നജീബ് നൂറാനി, അതുപോലെ തസ്ലീം നൂറാനി, ഹിഫ്ളിന്റെ ഉസ്താദുമാർ, സ്റ്റേജിലുള്ള മുഴുവൻ പണ്ഡിതന്മാർ എല്ലാവരെയും ഒറ്റവാക്കിൽ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സദസ്സിലുള്ള എല്ലാ ആളുകളെയും, മുഅ്മിനാത്തുകളെ, അതുപോലെ പരിപാടിയുമായി സഹകരിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാർ, നമ്മുടെ വളണ്ടിയർമാർ, സന്നദ്ധ പ്രവർത്തകന്മാർ, വളണ്ടിയർ ക്യാപ്റ്റൻസ് അടക്കമുള്ള ഉറുസ് കമ്മിറ്റിയിലുള്ള എല്ലാ മെമ്പർമാർ, കൺവീനർമാർ എല്ലാവരെയും ഈ പരിപാടിയിൽ ഒരുമിച്ച് കൂടിയ എല്ലാവരെയും ഒറ്റവാക്കിൽ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം മക്ബറകൾ, അനുഗ്രഹ കേന്ദ്രങ്ങൾ എന്നതാണ്. വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദുമാർ സംസാരിക്കും. ഒരു 2 മിനിറ്റ് അതിനെപ്പറ്റി ഞാൻ പറയാം. മക്ബറകൾ എന്ന് പറഞ്ഞ നമ്മുടെ ഭാഷയിൽ ദർഗകൾ അനുഗ്രഹത്തിന്റെ കേന്ദ്രങ്ങളാണ്. അതിൽ യാതൊരു സംശയവും ഇല്ല. ആ ദർഗയിൽ മറവിട്ട് കിടക്കുന്ന മഹാന്മാർ, അവർ അള്ളാഹുവിന്റെ റഹ്മത്തിന് പാത്രീഭൂതരായവരാണ്. അവർ കിടക്കുന്ന മണ്ണിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് വർഷിക്കും. അതുകൊണ്ട് തന്നെ അവിടെ എത്തുമ്പോൾ ആ എത്തുന്ന ആളുകൾക്ക്, സിയാറത്ത് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ
പ്രത്യേകമായ അനുഗ്രഹവും മദതും ലഭിക്കും. എന്നാൽ ആ മഖബറയുടെ അടുത്ത് അതിന്റെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ ഉറൂസിന് വേണ്ടി ഒരുമിച്ച് കൂടിയ സന്ദർഭങ്ങളിൽ ചുറ്റുപാടുകളിൽ ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് ആ തെറ്റ് ചെയ്തവന് മാത്രമാണ് ബാധകമാകുന്നത്. ഇതുപോലെ തവാഫ് ചെയ്യുന്ന സമയം തവാഫ് ചെയ്യുമ്പോൾ ആണും പെണ്ണും അവിടെ വേർതിരിക്കുന്നില്ല. തവാഫ് ഇടകലർന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അവിടെ ഏതെങ്കിലും ഒരു ദുഷിച്ച മനസ്സിന്റെ ആള് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് ആ ചെയ്തവന് മാത്രമാണ് അതിന്റെ കുറ്റം ലഭിക്കുന്നത്. തവാഫ് നിർത്തിവെക്കാൻ അവിടെ പറയാൻ നിർവാഹമില്ല. അല്ലെങ്കിൽ തവാഫ് ഇടകലർന്നുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് തവാഫ് അവിടെ സ്റ്റോപ്പ് ചെയ്യാനുള്ള വഴിയില്ല. അതുപോലെ മഹാന്മാരുടെ ഖബറിടങ്ങൾ, ദർഗകൾ, മഖബറകൾ അത് കഴിവിന്റെ പരമാവധി സ്ത്രീകൾ കലരാത്ത രൂപത്തിൽ, സ്ത്രീയും പുരുഷനും മിങ്കിളാവാത്ത രൂപത്തിൽ വേറെ വേറെ അവർക്ക് സംവിധാനങ്ങൾ, വ്യവസ്ഥകൾ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരിക്കലും പെണ്ണുങ്ങൾ ആണുങ്ങൾ വരുന്ന വഴിയിൽ കൂടി വരാൻ പാടില്ല. പെണ്ണുങ്ങൾക്ക് സെപ്പറേറ്റ് വഴി നിശ്ചയിച്ചിട്ടുണ്ട്. പെണ്ണുങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി സെപ്പറേറ്റ് വഴി വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ പോയിരിക്കണം. ഇനി അതൊന്നും ശ്രദ്ധിക്കാതെ ആരെങ്കിലും മിങ്കിളാകുന്നുണ്ടെങ്കിൽ അതിന് ദർഗാ കമ്മിറ്റിയോ റൂസ് കമ്മിറ്റിയോ ഇത് നടത്തുന്ന ആളുകളോ ഉത്തരവാദികളല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാന്മാരുടെ ഖബറിടങ്ങൾ അത് അനുഗ്രഹത്തിന്റെ കേന്ദ്രങ്ങളാണെന്ന് പണ്ഡിതന്മാര് പഠിപ്പിച്ചു. അവിടെ സിയാറത്ത് ചെയ്യുന്നവർക്ക് അല്ലാഹുവിൽ നിന്ന് പ്രത്യേകമായ സഹായം ലഭിക്കും എന്നും പണ്ഡിതന്മാര് പറഞ്ഞു. منهم مدد أخروي لا ينكره إلا المحرمون. ആ മഹാന്മാരെ സിയാറത്ത് ചെയ്യുന്നവർക്ക് അല്ലാഹുവിൽ നിന്ന് പ്രത്യേകമായ അനുഗ്രഹം ലഭിക്കും. അത് നിഷേധിക്കുന്ന ആളുകൾ, അതിൽ മുബ്തദിഈങ്ങൾ, ജമാഅത്ത് ഇസ്ലാമി, മുജാഹിദ്, വഹാബി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന, തബ്ലീഗ് എന്ന പേരിൽ ഒക്കെ അറിയപ്പെടുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് അല്ലാഹുവിന്റെ മഹാന്മാരുടെ ഖബറിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹം കിട്ടുകയില്ല. അവരത് തടയപ്പെട്ടവരാണ്, അവർ ഗുണം കെട്ടവരാണ് എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ സുദീർഘമായി പറയുന്നില്ല. ഇന്നത്തെ വഅദ് പറയേണ്ടത് ആദ്യമായി ബഹുമാനപ്പെട്ട അഹമ്മദ് സഖാഫി ഉസ്താദ് അവർകളാണ്. അദ്ദേഹത്തെ പരിപാടിയിൽ പ്രഭാഷണം നടത്താൻ ആദരവോടെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹത്തുക്കളുടെ മഖബറ അനുഗ്രഹ കേന്ദ്രങ്ങളാണ്. സന്ദർഭോചിതമായ ഉപദേശങ്ങളെ കൊണ്ടും വേദിയിലുള്ള പണ്ഡിത സാദാത്യങ്ങൾക്ക് സ്വാഗതം അരുളിയ സയ്യിദ് മദനി ദർഗാ സമിതി അനിഷേധ്യനായ ജനറൽ സെക്രട്ടറി സിഹാബുദ്ദീൻ കാമിൽ സഖാഫി ഉസ്താദിന്റെ 1000 അഭിവാദ്യങ്ങൾ. പ്രാസ്താവിക പ്രഭാഷണത്തിനായി പ്രബോധന രംഗത്ത് വിപ്ലവ തരംഗങ്ങൾ സൃഷ്ടിക്കുന്ന അഹമ്മദ് സഖാഫി കാശിപട്ന ഉസ്താദ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. നഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ونشهد أن سيدنا ونبينا محمدا عبده ورسوله. اللهم صل وسلم على رسولك وحبيبك سيدنا ومولانا محمد وعلى آله وأصحابه الفائزين برضا الله. أما بعد فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين.
يا رحمة الله إني خائف وجلو يا نعمة الله إني مفلس آني وليس لي عمل ألقى الأليم به سوى محبتك العظمى وإيماني فكن ماني من شر الحياة ومن شر الممات ومن إهراق جسماني. വേദിയിലുള്ള ആദരണീയരായ സഭാധ്യക്ഷൻ, നമ്മുടെ ഈ ഉള്ളാല പ്രദേശത്തിൻ്റെ അജയ്യനായ നേതാവും ദർഗയുടെ പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട ഹനീഫ് ഹാജി അവർകൾ, അതുപോലെ നമുക്ക് ദുആ നടത്തി തന്ന പ്രശസ്ത സൂഫി വര്യനും പണ്ഡിതനുമായ ബഹുമാനപ്പെട്ട പെർന ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെടുന്ന അബ്ബാസ് സഅദി ഉസ്താദ് അവർകൾ, ഈ ജമാഅത്തിന്റെ അജയ്യനായ ജനറൽ സെക്രട്ടറി ബഹുമാന്യരായ ഷിഹാബുദ്ദീൻ സഖാഫി ഉസ്താദ്, അതുപോലെ ഇവിടുത്തെ ഇമാമും മുദരിസുമായ ബഹുമാനപ്പെട്ട ഹാഫിദ് അബ്ദുൽ മജീദ് ഫാദിലി ഉസ്താദ് തുടങ്ങിയുള്ള ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ, ഉസ്താദുമാർ, മുഅല്ലിമീങ്ങൾ, ഈ മഹത്തായ സദസ്സിൽ ഒരുമിച്ച് കൂടിയ സഹോദര സഹോദരിമാർ, സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി തങ്ങൾ അവർക്കുള്ള പേരിൽ നടക്കടെ ഉറൂസ് പരിപാടിയുടെ 12ാമത്തെ നാളായിട്ട് ഇക്കുണ്ട്. ഞങ്ങളെല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് വഅദ് കേൾക്കോ വന്നത് ബഹുമാനപ്പെട്ട പ്രഭാഷണ ലോകത്ത് വലിയ ക്രാന്തി സൃഷ്ടിച്ചതായ ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദ് കൊളത്തൂർ മഹാനവറുകളുടെ സാരവത്തായ അർത്ഥവത്തായ ഗംഭീരമായ പ്രസംഗം പ്രഭാഷണ കേൾക്കാൻ വേണ്ടിയിട്ടായിട്ട് ഞങ്ങൾ എല്ലാവരും കാത്തുകൊണ്ടുള്ളത്. മഹാനവറുകൾക്ക് കൂടെ എത്തുകയും അതുപോലെ നല്ല നിലക്കുള്ള ഉപദേശം നമുക്ക് തറകും അത് കേട്ടിട്ട് ജീവിതത്തിൽ പകർത്തുകയും നമുക്ക് എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഒരുപാട് കാലം സുന്നത്ത് ജമാഅത്ത് ഖിദ്മത്താക്കുകയും ഉസ്താദ് അവർക്കും ഞങ്ങൾക്കും അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഉസ്താദ് ഇപ്പോൾ ഏതാനും നിമിഷം കൊണ്ട് ഞങ്ങളെ വേദിക്ക് വന്നെത്തുകയും അതിക്ക് മുതലായിട്ട് 1-2 കാര്യങ്ങൾ മാത്രമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ ലഭിച്ചിട്ടുള്ളത്. അതായത് സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ ഉറൂസ് പരിപാടിയുടെ പ്രഭാഷണ മജ്ലിസിലായിട്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടി. ഇത് ഉള്ളാലത്ത് സയ്യിദ് മദനി തങ്ങളെ ഹദറത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗത്തും മഹാന്മാരെ മക്ബറകൾ വിശിഷ്ടമായി മുസ്ലിമീങ്ങൾ വലിയ പാവിത്രത്തോടു കൂടിയായിട്ട് കണ്ടുകൊണ്ടുള്ളത്. ആ ദർഗകളെ കൂട്ടത്തിൽ ഏറ്റവും ആദരയോഗ്യമായ ഒരു ദർഗായിട്ട് ഞങ്ങളെ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി തങ്ങളെ ഈ ദർഗ ചെല്ലതിൽ യാതൊരു സംശയമില്ല. ഒരുപാട് ദർഗകൾ, ഒരുപാട് മക്കാമുകൾ, ഒരുപാട് മഹാന്മാരെ സിയാറത്ത് കേന്ദ്രങ്ങൾ ഞങ്ങൾ
ഇന്ത്യത്തെ പുറത്തും ഇസ്ലാമിക് രാഷ്ട്രങ്ങളിലും നമുക്ക് കാണുക സാധ്യമാവും. ആ എല്ലാ ദർഗകളെ കൂട്ടത്തിൽ ഒരു മാതൃയോഗ്യമായ ഒരു ദർഗായിട്ടിട്ട് ഞങ്ങളെ ഈ മദനി തങ്ങളെ ദർഗ ചെല്ലതിൽ യാതൊരു സംശയമില്ല. കാരണം കർണാടകത്തെ നോർത്ത് ഭാഗത്ത് ഞങ്ങൾ പോയെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ നോർത്ത് ഭാഗത്ത് ഞങ്ങൾ പോയെങ്കിൽ, വേറെ വേറെ സ്റ്റേറ്റിക്ക് പോയെങ്കിൽ, എവിടെയെല്ലാം മുസ്ലിമീങ്ങളുള്ളാർ അവിടെയെല്ലാം മഹാന്മാരെ മക്ബറകൾ, മഹാന്മാരെ മക്കാമുകൾ, സിയാറത്ത് കേന്ദ്രങ്ങൾ ഞങ്ങൾക്ക് കാണാൻ സാധ്യമാണ്. പക്ഷേ അവിടെയെല്ലാം കണ്ടുപണ്ടങ്ങനത്തെ ചില അനാചാരങ്ങൾ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലെ ആശയത്തിന് വിരുദ്ധമായ കാര്യ ചട്ടുവട്ടികകൾ അവിടെ നടക്കിടെ കാണുമ്പോൾ വലിയ ബേജാറും ദുഃഖവും അവിടെങ്കിൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വ്യവസ്ഥാപിതമായി ഈ ദർഗ, ഈ ഉള്ളാല സയ്യിദ് മദനി ദർഗ ചെല്ലത് എല്ലാ സമയത്തും ഉറൂസിന്റെ ടൈമിൽ മാത്രമല്ല, എല്ലാ നാളും 24 ഗണ്ടയും എല്ലാ സന്ദർഭങ്ങളിലും കൂടെ സിയാറത്ത് നടന്നുകൊണ്ടുണ്ട്. കണക്കാക്കി നോക്കിയെങ്കിൽ ഉറൂസപ്പ മാത്രമല്ല, ഉറൂസപ്പ വിശേഷ ഉറൂസ് അല്ലാത്ത നാളുകളിൽ ഒരു നാളിൽ ഈ ദർഗത്തെ ഈ മഖാമിന്റെ പരിസരത്ത് എത്ര ഖുർആൻ പാരായണം നടക്കും, എത്ര യാസീൻ സൂറത്ത് ഓതുവാർ, എത്ര ദിക്ർ ചൊല്ലുവാർ, എത്ര ദ്വാരക്കുവാർ, എത്ര ഇബാദത്ത് ഈ ദർഗയുടെ പരിസരത്ത് നടക്കുകയുണ്ട്. ആ നടക്കുമ്പോഴെല്ലാം ഏകാഗ്രതയോട് കൂടിയിട്ട് ഏത് ദർഗത്ത് പോയെങ്കിലും ഏകാഗ്രതയിൽ ദ്വാരക്കോ സാധ്യമില്ല. ഞങ്ങൾ നോർത്ത് ഭാഗത്തല്ല പോയെങ്കിൽ, കാരണം അവിടെയുള്ള പരിസരം അത്രയും മലിനമായിട്ടിരിക്കും. അതുക്കല്ല വ്യത്യസ്തമായിട്ട് ഞങ്ങളെ ഉള്ളാലത്തെ സയ്യിദ് മദനി തങ്ങളെ ദർഗ ഏത് ടൈമിൽ വന്നെങ്കിലും ഒരു പെണ്ണിങ്ങും പരസ്പര കൂടിക്കലറില്ലാത്ത രൂപത്തിൽ സിയാറത്തിന്റെ എല്ലാ സിസ്റ്റമുകളും, എല്ലാ അച്ചടക്കങ്ങളും, എല്ലാ മര്യാദകളും പാലനാക്കിയിട്ട് ഏകാഗ്രതയോട് കൂടിയിട്ട് ഖുശൂവോടുകൂടി ഭയഭക്തിയോടുകൂടി അവിടെ നിന്നിട്ട് സിയാറത്താക്കുള്ള ഒരു അവകാശം കിട്ടുക ചെല്ലത് എല്ലാവർക്കും കൊത്തുള്ള വിഷയമായിട്ട്. ബാക്കി നോർത്ത് പോയെങ്കിൽ ചിലപ്പോൾ ദുവാറെന്നെങ്കിൽ ആ ദുവത്തിന് ഞങ്ങൾക്ക് മനസ്സിന് സമാധാനിക്കല. അതേ സമയത്ത് ഉള്ളാലത്ത് ദർഗത്ത് വന്ന് പോയെങ്കിൽ മനസ്സ് എന്തില്ലാത്ത വല്ലാത്ത ഒരു റാത്ത്, വല്ലാത്ത ഒരു സന്തോഷ. അതുകൊണ്ട് ഏത് ദർഗയായാലും അവിടെ മഹാന്മാർ കിടക്കിടങ്ങ അങ്ങ് വലിയ മഹാന്മാരായിട്ടിരിക്കരുത്. അങ്ങനെ ജീവിതമേ പരിശുദ്ധമായ ഇസ്ലാമികനായിട്ട് മുടിപ്പാകിട്ടിട്ട് ജീവിച്ച മഹാന്മാരായിട്ടിരിക്കും. ഈ ഇന്ത്യത്തില് മഹാന്മാരെ ദർഗകൾ, മഹാന്മാർക്കുള്ള മക്ബറകൾ, മഹാന്മാർക്കുള്ള സിയാറത്ത് കേന്ദ്രങ്ങൾ ഇത്ര വലിയ ബഹുമാനത്തോടു കൂടി ആദരവോടുകൂടി കാണുള്ള കാരണം എന്തിനു ചെന്നെങ്കിൽ ഊടെ ഇന്ത്യത്തില് 30 കോടിയോ അല്ല അതിൽ യാറമാ അതിൽ കൊറോടിയാ മുസ്ലിമീങ്ങ ഉണ്ടോന്ന് ചെല്ലായിട്ട് സാമാന്യ കണക്ക്. ആ മുസ്ലിമീങ്ങൾ ഇന്ത്യത്തിൽ 30 കോടി മുസ്ലിമീങ്ങൾ ആയിട്ടുണ്ടെങ്കിൽ ആ മുസ്ലിമീങ്ങളെ ഹിദായത്തിൽ, അങ്ങളെ ഈമാനില്, അങ്ങളെ തൗഹീദില് ഏറ്റവും വലിയ പാത്രധാരിക ഈ ഔലിയാക്കളായിട്ടിരിക്കരുത്. കാരണം എന്തേ? ഇസ്ലാമിന്റെ സന്ദേശവുമായി ഫസ്റ്റ് ആദ്യമായിട്ട് ഈ ഇന്ത്യക്ക് വന്ന മാലിക് ദിനാറും സംഘടികരുമാണ്. ഈ മലബാർ പ്രദേശത്ത് ഒരുപാട് ക്രാന്തിക്ക് ഉദ്ഘാടനാക്കിയങ്ങായിട്ടിക്കരുത്, അങ്ങനെ പ്രഭ ചൊറിഞ്ഞങ്ങായിട്ടിക്കരുത്, അങ്ങനെ ആ ഹിദായത്തിന്റെ അങ്ങനെ പ്രബോധന രംഗത്തിന്റെ പ്രവർത്തനം കൊണ്ടായിട്ടിക്കരുത്. അണ്ടൂടാറ് മുസ്ലിമിങ്ങല്ല 1400 വർഷത്തിന് മുന്നോളൂ ഇന്ത്യക്ക് വന്ന് ആദ്യമായിട്ട് വന്നത് മാലിക് ദിനാറും കൂട്ടറുമായിട്ടിക്കരുത്. ആ മാലിക് ദിനാറും കൂട്ടറും ഈ ഇന്ത്യക്ക് വരുമ്പോഴത്തൂ ഊടങ്ങളെ സ്വാഗതാക്കുക, ഊടങ്ങളെ ആദരിക്കുക, ഊടങ്ങളെ സത്കാരാക്കുക, ഊടങ്ങൾക്ക് ചോറ് കൊടുക്കുക, അങ്ങനെ ബഹുമാനിക്കുക, അങ്ങ് സ്വാഗതാക്കുക. മുസ്ലിമും ഈ ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടില്ല. ഞങ്ങളെ ഉപ്പാപ്പമാർ, ഞങ്ങളെ പിതാക്കന്മാർ, ഞങ്ങളെ ബോബമാർ എണ്ണിട്ട് പോയെങ്കിൽ അവസാനം കിട്ടോ ഏതോ ഒരു അമുസ്ലിമുടെ പേരായിട്ടിരിക്കും.
ആ നിലയ്ക്ക് ഇസ്ലാമിന്റെ ഗന്ധകാളിയും ഇല്ലാത്ത സമയത്ത് മദീനയിൽ നിന്നോ മക്കയിൽ നിന്നോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തുൽ കിറാം എല്ലാ പ്രയാസങ്ങളും എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ചിട്ട് ആ പായക്കപ്പലിൽ യാത്ര കഴിഞ്ഞിട്ട് ഈ ഇന്ത്യ രാജ്യത്തിൽ വന്നിട്ട് കേരളത്തോ തൃശ്ശൂർ ജില്ലയുടെ കൊടുങ്ങല്ലൂർ ചില പ്രദേശത്തിൽ വന്നിരിഞ്ഞാർ. ആ ഇലിഞ്ഞ മഹാന്മാർ ഇന്ത്യയുടെ പല ഭാഗത്തും സഞ്ചരിച്ചിട്ട് കൂടെ എല്ലാ നിലക്കുള്ള പള്ളി ഉണ്ടാക്കുകയും ഇസ്ലാമിക പ്രബോധനം നടത്തുകയുള്ള തുടക്കം കുറിച്ചത് അങ്ങായിട്ടിരിക്കുന്നു. 1400 വർഷത്തിന് മുതലായിട്ടിരിക്കുന്നു. എന്നാൽ അതിൽ പിന്നെയും ഒരുപാട് മഹാന്മാർ ഉത്തര ഭാരതത്തുക്കും ഉത്തര കർണാടകത്തുക്കും ഞങ്ങളെ മലബാർക്കും ഒരുപാട് മഹാന്മാരും സാദാത്യങ്ങളും ഔലിയാക്കളും ഇസ്ലാമിന്റെ പ്രബോധന രംഗവുമായിട്ട് ഇവിടെ വന്നിട്ടുള്ളതാണ്. അതിൽപ്പെട്ട ഒരു വലിയ മഹാനായിട്ട് മദീനയിൽ നിന്ന് വന്ന ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസുല്ലാഹു സിർറഹുൽ അസീസ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഈ നിലക്ക് ദർഗകളെ കൊണ്ട് ആ മഹാന്മാരെ ഇണ്ടും ഞങ്ങൾ ബഹുമാനിച്ചിട്ടുള്ളത് ആദരിച്ചിട്ടുള്ളത് ഞങ്ങളെ ഹിദായത്ത്. അങ്ങെങ്കാലും ഈ ഇന്ത്യക്ക് വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ഇന്ത്യയിൽ ഒരേ ഒരു മുസ്ലിം ഉണ്ടാവുക സാധ്യമില്ല. ലാ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൻ ലക മിനദ് ദുനിയാ വമാ ഫീഹാ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹുവിടെ ഇസ്ലാമിക സന്ദേശവുമായിട്ട് യമനുക്ക് വേണ്ടി കടത്തുമ്പോ നബി തങ്ങൾ ചൊല്ലുന്നു, മുആദേ നീ ആ യമന് ചെല്ല റായത്തേക്ക് പോയിട്ട് ഇസ്ലാമിക്ക് പ്രബോധനാക്കുമ്പോ നിന്റെ പ്രബോധനം കൊണ്ട് നിന്റെ ദീനീ പ്രവർത്തനം കൊണ്ട് ഒരു പുരുഷ ഒരാള് നല്ലായി കിട്ടിയെങ്കിൽ ഹിദായത്ത് സിദ്ധിച്ചെങ്കിൽ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവ് മാത്രമല്ല ദുനിയാവിലുള്ള സകലതും നിക്ക് കിട്ടുന്നതിനെ കാട്ടി ഏറ്റവും ഹൈറ് നിന്റെ പ്രവർത്തനം കൊണ്ട് ഒരാൾ നന്നായി കിട്ടലാണ്. ഈ പലക്ക കേട്ടപ്പായിട്ടിക്കര് ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹും മുആദ് റളിയല്ലാഹു അൻഹുടെ ഉമ്മയും ആ പരിശുദ്ധമായ ഇസ്ലാമിന്റെ സന്ദേശവുമായിട്ട് യമനുക്ക് പോകുവാനായിട്ട് തയ്യാറാവിടെ. ആ മുആദ് റളിയല്ലാഹു അൻഹുടെ ഉമ്മ യാത്രയൊക്കെ റെഡിയാവുടു. ഇത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാന്നിധ്യത്തിൽ നിന്ന് നന്റെ മോണോ വിട്ടുപോകു തീറ ചെല്ലങ്ങനത്തെ ഏക ഉദ്ദേശത്തോടു കൂടി ഉമ്മ മുആദ് റളിയല്ലാഹു അൻഹുക്ക് സമ്മതം കൊടുത്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലുന്നു, നീ പോയിട്ട് നിന്റെ പ്രബോധനം കൊണ്ട് ഒരു മനുഷ്യ ഒരു കിടാവു ഒരു പുരുഷ നല്ലായി കിട്ടെങ്കിൽ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവ് മാത്രല്ല ദുനിയാവും സകലവും നിക്ക് കിട്ടുന്നതിനെക്കാട്ടി ഏറ്റവും ഖൈറ് കണ്ടു ചെന്നപ്പോ ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹു ഉണ്ട് യമനുക്ക് പോയിട്ട് അവിടെ ദീനീ പ്രബോധനാക്കുക തയ്യാറായി. ഇതുപോലെ എത്രയോ മഹാന്മാർ ഞങ്ങളെ ഇന്ത്യ അടക്കമുള്ള വേറെ ലോകത്തെ വേറെ രാഷ്ട്രങ്ങൾക്ക് ഇസ്ലാമിന്റെ സന്ദേശവുമായിട്ട് പോയിട്ട് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇസ്ലാം പ്രസരിക്കുകയോ ഇസ്ലാം പ്രചാരമാവുകയോ ഇസ്ലാമിന്റെ സന്ദേശം എത്തുകയോ കാരണമായിട്ടിരിക്കരുത്. ലക്ഷക്കണക്കിന് സ്വഹാബത്തിൽ നിന്ന് മദീനയിൽ ജന്നത്തുൽ ബഖീൽ ഏതാനും ചില്ലറ ആയിരക്കണക്കായ സ്വഹാബത്തിലെ ഖബർ മാത്രമായിട്ട് ഞങ്ങൾക്ക് കാണുക സാധ്യവിടെ. ചില്ലറ സ്വഹാബത്ത് മാത്രം മദീനയിൽ ജീവിച്ചാറ്. ബാക്കിയുള്ള എല്ലാ സ്വഹാബത്തും ലോകത്തിന്റെ നാനാഭാഗത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹജ്ജത്തുൽ വദായിൽ വെച്ചിട്ട് തന്റെ സ്വഹാബത്തിനെ വിളിച്ചിട്ട് ചൊന്നു, സ്വഹാബത്തെ ഹജ്ജത്തുൽ വദായിൽ വെച്ചിട്ട് അറഫ മലയില് ജബലുർ റഹ്മത്തിൽ വെച്ചിട്ട് തന്റെ വിദായ ഭാഷണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങാക്കിട്ട് ആ വിദായ ഭാഷണത്തിൽ എല്ലാ വിഷയം വിവരണാക്കിയിട്ട് അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിലോട്ട് കേർത്ത്, അല്ലയോ സ്വഹാബ, അലാ ഹൽ ബല്ലഗതു അലാ ഹൽ ബല്ലഗതു, ഓ സ്വഹാബത്തുൽ കിറാമേ, അള്ളാഹു നമ്മെ ഏൽപ്പിച്ച ഡ്യൂട്ടി ഈ ഇസ്ലാം പരിശുദ്ധമായ ഇസ്ലാമുടെ
ഈ കലിമത്തു തൗഹീദിനെ പൂർത്തീകരണാക്കുവാനായിട്ട് എല്ലാ വിഷയവും എല്ലാ സന്ദേശവും ഇസ്ലാമിന്റെ സമ്പൂർണ്ണ സന്ദേശ നിങ്ങൾക്ക് എത്തുപാട്ടുവാനായിട്ടായിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ നിയോഗിച്ചത്. ആ നിയോഗിച്ചത് പ്രകാരം 40 വർഷത്തിൽ നിന്ന് 63 വർഷത്തോളം 23 വർഷത്തില് എല്ലാ പ്രയാസങ്ങളും എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ കിറുക്കുലങ്ങളും സഹിച്ചിട്ട് അലാഹൽ ബല്ലഗതു, ഞാൻ എനിക്ക് എത്തുവാട്ടി തന്നില്ലേ ഇസ്ലാമിന്റെ സന്ദേശം പരിപൂർണമായ നിലക്ക് ഞാൻ എനിക്ക് എത്തുവാട്ടി തന്നില്ലേ എന്ന് കേൾക്കുമ്പോ ബലാ യാ റസൂലല്ലാഹ്, ലക്ഷക്കണക്കായ അവിടെ ഒരുമിച്ച് കൂടിയ എല്ലാ ആളുമാരും ചെന്നാറ് ബലാ യാ റസൂലല്ലാഹ്, ബലാ യാ റസൂലല്ലാഹ്. അതേ നബിയെ, തങ്ങൾ ഒരു അണുവിന്റെ കടുവോളം ബാക്കി വെക്കാൻ എല്ലാ വിഷയവും നമുക്ക് നിങ്ങൾ എത്തുവാടി തന്നറാറ് ബലാ യാ റസൂലല്ലാഹ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ 2 കൈയും ആകാശത്തിന്റെ ഭാഗത്തേക്ക് ഉയർത്തിക്കൊണ്ട് ചെന്നു അല്ലാഹുമ്മ അശ്ഹദ് അല്ലാഹുമ്മ അശ്ഹദ് അല്ലാഹുമ്മ അശ്ഹദ്, അല്ലാഹുവേ നീ സാക്ഷിയാണ് അല്ലാഹ്, നീ സാക്ഷിയാണ് അല്ലാഹ്, നീ സാക്ഷിയാണ് അല്ലാഹ്. എൻ്റെ സ്വഹാബത്തതാ എല്ലാരും ഏകാഭിപ്രായത്തിൽ കണ്ട് അംഗീകരിച്ചോണ്ടുള്ളാറ്, എല്ലാ സ്വഭാവത്തും ചൊന്നോണ്ടുള്ളാറ് നീ നണ്ട ഏൽപ്പിച്ച ജവാബ്ദാരി ഉത്തരവാദിത്വം ഒരണവും ബാക്കിയാക്കാണ്ട് എല്ലാ വിഷയവും നാണക്ക് പടിപാട്ടി കൊടുത്തുടാ. ആ കൊടുത്തുടാ ചെല്ലേക്ക് ഇതാ ഈ മൈതാനിൽ എല്ലാവരും ഏകകണ്ഠമായിട്ട് സാക്ഷിയായിട്ടുള്ളാർ. അതുകൊണ്ട് അല്ലാഹുവേ അല്ലാഹുമ്മ അശ്ഹദ്, നീ സാക്ഷിയാണ് അല്ലാഹ്, നീ സാക്ഷിയാണ് അല്ലാഹ്, നീ സാക്ഷിയാണ് അല്ലാഹ്. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിനോട് വിളിച്ചു ചോദിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നന്റെ ജവാബ്ദാരി ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ, ഇത് നന്റെ അവസാനത്തെ ഹജ്ജായിരിക്കൂ. 1 വർഷം ഒരു പക്ഷേ ഈ ഭൂമിയിൽ ഞാൻ ഇക്കുക സാധ്യതയില്ല. 2 വർഷം നിങ്ങൾ നന്റെ കാണാട്ട ആവും സാധ്യത ഉണ്ടു. ഞാൻ ഈ ലോകത്തിൽ നിന്ന് പിരിഞ്ഞു പോകും സാധ്യത ഉണ്ടു. അതുകൊണ്ട് ഫൽയുബല്ലിഗ് ഷാഹിദുൽ ഗായിബ്, ഈ ജവാബ്ദാരി ഈ ഇസ്ലാം ദീൻ, ഈ ഇസ്ലാം ദീന്റെ പ്രചാര ഈ മാനവ സമൂഹത്തിന് ഇസ്ലാം ദീന്റെ പ്രചാരത്തെ സന്ദേശത്തെ എത്തുവാട്ടി കൊടുക്കണത്തെ ജവാബ്ദാരി ഞാൻ നിങ്ങളെ മേൽ ലഭിച്ചിട്ടില്ല, നിങ്ങളെ മേൽ നാ തന്നിട്ടില്ല. അതുകൊണ്ട് 2 ക്ലാസ്സുക്ക് വന്നങ്ങ, 2 ഹദീസ് പഠിച്ചങ്ങ, 2 ഖുർആൻ പഠിച്ചങ്ങ, 2 ദീന് പഠിച്ചങ്ങ, നിങ്ങൾ എല്ലാവരും ഈ ദീന്റെ സന്ദേശത്തെ ഫൽയുബല്ലിഗ് ഷാഹിദുൽ ഗായിബ്, 2 ക്ലാസ്സുക്ക് ബറവ് ആവാത്തങ്ങ, 2 സന്ദേശം കിട്ടാത്തങ്ങ, 2 പള്ളിയിൽ വന്നിട്ട് 2 ഹദീസ് കേൾക്കാത്തങ്ങ, 2 ഖുർആൻ കേൾക്കാത്ത ആലുമാർ ലോകത്തിന്റെ നാനാഭാഗത്തുമുണ്ട്. ആ ആലുമാർക്ക് ഞാൻ പഠിപ്പാട്ടിയ ഇസ്ലാമിന്റെ തത്വങ്ങൾ, ഇസ്ലാമിന്റെ ശിഷ്ടാചാരങ്ങൾ, ഇസ്ലാമിന്റെ സന്ദേശ അങ്ങ് എല്ലാവർക്കും എത്തുപാട്ടി കൊടുക്കണങ്ങനത്തെ ജവാബ്ദാരി ഞാൻ നിങ്ങളെ മേൽ തന്നിട്ടില്ല സ്വഹാബ. ആ സമയത്ത് ആ സ്വഹാബത്തതാ അതിനെ ഏറ്റുവാങ്ങി, അതിനെ ഏറ്റെടുത്താറങ്ങ. ആ ഏറ്റെടുത്ത സ്വഹാബിമാരായിട്ട് ഞങ്ങളെ ഇന്ത്യക്ക് വന്ന സ്വഹാബിമാര്, അതുപോലെ ലോകത്തിന്റെ നാനാ ഭാഗത്തും എത്തിയങ്ങനത്തെ സ്വഹാബിമാര് മഹാന്മാരായ ഔലിയാ കിറാമുകളായിട്ട് അങ്ങ് അവിടെ ഇന്ത്യത്തിൽ വന്നിട്ട് ഇന്ത്യത്തെ നാനാ ഭാഗത്തും മറപ്പെട്ട് കിടക്കിടാറ്. അങ്ങനെ ആ മക്ബറകൾ, അങ്ങനെ മക്കാമുകൾ, അങ്ങനെ ദർഗകൾ വലിയ ആദരവോട് കൂടിയായിട്ട് മുസ്ലിമീങ്ങൾ കണ്ടത്. അതിനെ ഇല്ലാണ്ടാക്കുമോ? യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹ്, അല്ലാഹുവിന്റെ പ്രകാശത്തെ കെടുത്തുകോ. ഇവിടെ ആര് വന്നെങ്കിലും, ഏത് യുക്തിവാദി വന്നെങ്കിലും, ഏത് നിരീശ്വരവാദി വന്നെങ്കിലും, ഏത് നവീനവാദി വന്നെങ്കിലും, ഏത് മുജാഹിദ് സലഫി തബ്ലീഗ് ആര് വന്നെങ്കിലും
ഈ മുസ്ലിം സമുദായത്തെ മനസ്സിൽ നിന്ന് ഔലിയാക്കളോടുള്ള മഹബത്തിനെ ഒരിക്കലും ഊറുക സാധ്യമേ അല്ല. എന്തുകൊണ്ട്? ഞങ്ങളെ ഈമാന്റെയും അള്ളാഹുടെയും ഇടയിലുള്ള മധ്യവർത്തികൾ ആ ഔലിയാക്കന്മാരായിട്ടിരിക്കരുത്. ആ ഔലിയാക്കന്മാരുടെ ഇന്ത്യക്ക് വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈമാൻ കിട്ടുകയേ സാധ്യമല്ല. അതുകൊണ്ടായിട്ട് സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി അടക്കമുള്ള മഖാമുകളെ ദർഗകളെ എല്ലാ സമയത്തും വലിയ ബഹുമാനം കൂടിയിട്ട് വലിയ ആദരവോട് കൂടി ഞങ്ങൾ കണ്ടുകൊണ്ടുള്ളത് മാത്രമല്ല, ഇന്ത്യത്തെ എല്ലാ 99% ആൾമാരും മുസ്ലിമീങ്ങളും ആ വലിയ ബന്ധത്തോട് കൂടി ജീവിക്കുന്നവരാണ്. ചെറിയ ഒരു ശതമാനം അതിക്ക് വിരുദ്ധമായിട്ട് അതിക്ക് സവാലായിട്ട് അതിനെ ഇല്ലാണ്ടാക്കുവാനായിട്ട് കഴിഞ്ഞ 100 വർഷത്തിൽ പിന്നെ ഞങ്ങളെ കൂടെ ഇന്ത്യത്തിൽ മലബാറിൽ പ്രവർത്തിച്ചുകൊണ്ടുള്ളവർ. പക്ഷേ അങ്ങനെ 100 വർഷത്തെ പ്രവർത്തനം കൊണ്ട് മുസ്ലിമീങ്ങളെ മനസ്സിൽ നിന്ന് ആ ഔലിയാക്കളോടുള്ള ബന്ധം, അമ്പിയാക്കളോടുള്ള ബന്ധം, മഹാന്മാരുമായിട്ടുള്ള ആത്മീയമായ ബന്ധത്തെ ഇല്ലാണ്ടാക്കുക ഒരിക്കലും സാധ്യമായിട്ടില്ല, സാധ്യാവുന്നതും അല്ല. ലാ തസാലു ത്വായിഫത്തുൻ മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ലാ യദുർറുഹും മൻ ഖാലഫഹും വലാ മൻ ഖസലഹും. ആരങ്ങളെ കൈവിട്ടെങ്കിലും ആരങ്ങളെ എതിർത്തെങ്കിലും ഒരു ഹക്കായ വിഭാഗം അഹ്ലുസ് സുന്നത്തി വൽ ജമാഅത്തിലായിട്ട് ഖിയാമത്ത് നാൾ വരെ ഈ ലോകത്തുണ്ടാകുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് ഇത് ഇല്ലാണ്ടാക്കും ആരെ സാധ്യത. വേറെ വേറെ നിലക്ക് വർണ്ണനാക്കിയിട്ട് വകർണ സേർവാട്ടിട്ട് ഉറൂസുടെ സിയാറത്തിലെ അതുപോലെ മൗലൂദിനെ റാത്തീബുടെ ദിക്റിന്റെ മജ്ലിസിനെ എന്തെല്ലാം വികൃതമാക്കിയിട്ട് വീഡിയോ ആക്കിയിട്ട് മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക പ്രയത്നാക്കിയെങ്കിലും ഒരിക്കലും അത് സാധ്യമല്ല. ചിലർക്ക് കൂടെ നടക്കുന്ന ഉറൂസു അതുപോലെ ഔലിയാക്കന്മാരായ മക്കാമുകളിൽ മഹാന്മാർക്കുള്ള ദർഗകളിൽ നടക്കുന്ന ഇതുപോലെയുള്ള വലിയ മഹത് കാര്യങ്ങൾ അങ്ങ് ഹയാത്തുള്ള ചിലർക്ക് ഇതിനെക്കാട്ടി വലിയ സാക്ഷ്യം വേണം. മഹാനായ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങളിൽ നിന്ന് വഫാത്തായി പോയില്ലെങ്കിലും അങ്ങ് ഹയാത്തുള്ളാറ്, അങ്ങ് ജീവന്തമായിട്ടുള്ളാറ്, അങ്ങ് കറാമത്തുണ്ടു. അള്ളാഹു അങ്ങ് വലിയ കറാമത്തിലെ പവർ കൊടുത്ത ചെല്ലേക്ക് ഈ ഉള്ളാലത്തെ ഈ ദർഗമേ സാക്ഷിയല്ല. നിങ്ങൾ നോക്കൂ ഇവിടെ എന്തെല്ലാം നടക്കുന്നത്. ഞാൻ പാടിച്ചെന്ന പോലെ ഒരു ഖുർആനോത്ത് അള്ളാഹുവിന്റെ ഖൈറായ കലാം, ഖൈറുൽ കലാമി കലാമുല്ലാഹ്, ഏറ്റവും ഖൈറായ കലാമായ ഖുർആൻ ഒരു നാലുക ഈ ദർഗത്തെ വട്ടാരത്തിൽ വെച്ചിട്ട് എത്ര ആളുമാറ്, അതിലെത്ര ആലിമ്യങ്ങളുള്ളാറ്, എത്ര സാദാത്യങ്ങളുള്ളാറ്, എത്ര മഹാന്മാരായ ഔലിയാക്കളുള്ളാറ്, അങ്ങ് എല്ലാവരും വന്നിട്ട് ദ്വാരക്ക ഈ മഹാന്മാരെ ഹദ്റത്തിൽ ദ്വാരക്കുമ്പോൾ അതിനെക്കാട്ടി വലിയൊരു ഭാഗ്യ ഈ റായത്തുകല്ല, ഈ ഞങ്ങളെ കർണാടകത്തിൽ മാത്രമല്ല ഞങ്ങളെ എല്ലാ മുസ്ലിമീങ്ങളും അതിന് ബറക്കത്ത് കിട്ടൂ ചെല്ലൽ യാതൊരു സംശയമില്ല. അത് മാത്രമാ, കേവലം സിയാറത്ത് മാത്രമാ. ഈ ദർഗത്തെ വട്ടാറ് നോക്കലൂടെ എന്തെല്ലാം നടക്കുന്നത്, എന്തെല്ലാം ദീനീ പ്രവർത്തനങ്ങളാണ്. അറബിക് കോളേജ്, ദഅ്വാ കോളേജ്, ഹിഫ്ദുൽ ഖുർആൻ കോളേജ്, വിമൻസ് ശരീഅത്ത് കോളേജ്, അതുപോലെ സ്കൂളുകൾ, രണ്ട് വിദ്യാഭ്യാസവും ഞങ്ങളുടെ സമുദായത്തിന് ഉപകാരപ്രദമായ രണ്ട് വിദ്യാഭ്യാസവും നൽകണത്തെ നല്ല വ്യവസ്ഥാപിതമായ വിദ്യാ കേന്ദ്രങ്ങൾ. ആരെല്ലാം ഇവിടെ ദർശനം നടത്തിയാറ്, ആരെല്ലാം ഇവിടെ ദീനി പ്രബോധനം നടത്തിയാറ്, വലിയ വലിയ മഹാന്മാരായ ആലിമീങ്ങൾ, സാദാത്യങ്ങൾ ദീർഘമായ കാലത്തില് ഈ ഉള്ളാലത്തിൽ വെച്ചിട്ട് ദീനിന്റെ പ്രകാശം, ദീനിന്റെ ആ സന്ദേശം എത്തുവാട്ടി കൊടുത്തിട്ടു. ഇണ്ട് ഞങ്ങളെ ദക്ഷിണ കന്നഡ ജില്ല മാത്രമല്ല, ഉടുപ്പിയല്ല, ഈ ഭാഗത്തെല്ല ഈ നിലക്കുള്ള ഇസ്ലാമിക പ്രബോധനം, ഇസ്ലാമിന്റെ ആ ചൈതന്യം കണ്ടുമുട്ടുക നമുക്ക് സാധ്യമാവുന്നത് അതുകൊണ്ടായിട്ടിരിക്കുന്നത്. ഇത് കറക്റ്റ് അർത്ഥാവണ. ഇതുപോലെയുള്ള മഹാന്റെ മക്ബറ നോർത്ത് ഭാഗത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ്. അതുപോലെ ഇതുപോലെയുള്ള പ്രവർത്തനം ഈ മഹാന്മാർക്കുള്ള സന്നിധാനത്തിൽ വെച്ചിട്ട് അങ്ങനെ ജീവന്തമായിട്ട് അങ്ങനെ ജീവന്തത്തെ ഏതുപോലെ സതുപയോഗമാക്കാച്ചെടുങ്ങത്തെ
പ്രവർത്തകർ ആ ഭാഗത്ത് ഇല്ലാത്തത് കൊണ്ട് കൂടെ നമുക്ക് കണ്ടുപണ്ട് എത്ര ആലിമീങ്ങളുടെ മദനികളായിട്ട് ദർസ് നടത്തുന്ന എത്ര വലിയ ആലിമീങ്ങളുടെ ഫാരിഗായിട്ട് പോയാറ്. മഹാനായ സയ്യിദുനാ വമുർഷിദുനാ അസ്സയ്യിദ് താജുൽ ഉലമാ അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ദീർഘമായ 60 വർഷം, ദീർഘമായ ഒരു 60 വർഷം എങ്ങനെ ജീവിച്ചത്? ഒരു ടൈമും അനാവശ്യത്തിൽ ചെലവാക്കാൻ, എല്ലാം ഇബാദത്തിലായിട്ടും ദർസിലായിട്ടും ഖുർആനോത്തിലായിട്ടും എല്ലാ നിലക്ക് സുന്നത്തുകളും റവാത്തിബുകളും എല്ലാ ഇബാദത്തുകളും പാലിച്ചിട്ട് ഒരു മാതൃയോഗ്യമായ ജീവിതമായിട്ട് 60 വർഷ മഹാനായ താജുൽ ഉലമ ഈ മണ്ണില് ഞങ്ങളെ കർണാടകത്തെ ഈ കേന്ദ്രം, കർണാടകത്തെ അജ്മീർ ചെല്ലങ്ങത്തെ ഈ കേന്ദ്രത്തിൽ വെച്ചിട്ട് മഹാനായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അല്ലാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുനിയാവും ആഖിറവും സലാമത്താക്കി തരുമാറാകട്ടെ. അവരോടൊപ്പം അല്ലാഹു സ്വർഗ്ഗത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. താജുൽ ഉലമ മാത്രമല്ല, എത്രയോ മഹാന്മാരായ ആലിമീങ്ങൾ ദീർഘകാലം ദർസ് നടത്തിയിട്ട് ഒരുപാട് ആലിമീങ്ങളെ ഈ റായത്തിൽ ഇവിടെ വയസ്സിനങ്ങനെങ്കിൽ വയസ്സിനങ്ങനെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ ഒരു 50 വർഷം 60 വർഷത്തിൽ മുന്നോത്തൊരു അവസ്ഥ ഹിരിയങ്ങളിലെ ചെള്ളത് ഞാൻ കേട്ടോ ഇന്ന എന്തേ ഒരു കോഴി ഇറക്കണമെങ്കിൽ കിലോമീറ്റർ നടന്നുകൊണ്ട് പോകും. കോഴി ഇറക്കും ആളില്ല. ഒരു മുക്രിക്കടെ തേടിയുണ്ടു അല്ലെങ്കിൽ ഒരു ഉസ്താദിനെ തേടിയുണ്ട് കിലോമീറ്റർ ദൂരം നടന്നിട്ട് കോഴി ഏർപ്പാട്ടിയെ പറഞ്ഞു. ഒരാൾ മരിച്ചെങ്കിൽ ആ കഫന്റെ തുണി പറിക്കൂ, ആളില്ല. ദിവസങ്ങളോളം കുറെ നാള് മയ്യത്ത് വെച്ചിട്ട് കാത്ത എത്രയോ അനുഭവങ്ങൾ ഞങ്ങൾ ഈ ഭാഗത്തിൽ എപ്പാ മഹാനായ താജുൽ ഉലമ ഈ കർണാടകത്ത് ഉള്ളാലത്ത് പണ്ടേക്കുമെന്നോ ആലിമീങ്ങ ഇല്ല. ഞങ്ങൾക്കൊരു വയത് ചെല്ലുക ആള് വേണമെങ്കിൽ മലപ്പുറത്ത് പോകും. മലപ്പുറത്ത് പോയിട്ട് 2 നാൾ വെച്ചിട്ട് അവിടെ ഉസ്താദുമാരെ തേടിയിട്ട് ബുക്കാക്കിയിട്ട് പിന്നെ പാടെ കുട്ടിയപ്പറകു ഒരാൾ പോയിട്ട് അങ്ങനെ ഔട്ട് ചെയ്ത ട്രെയിനിൽ കൂട്ടിക്കൊണ്ട് പറഞ്ഞു വന്നെങ്കിൽ അങ്ങനെ ആ കടുപ്പപ്പെട്ട മലയാളത്തിൽ ഞങ്ങളെല്ലാം ദീന് പഠിച്ചിട്ട് ആലിമിങ്ങൾ കേരളത്തെ ആലിമിങ്ങൾ നിന്നായിട്ട് യാതൊരു സംശയമില്ല. പക്ഷെ അണ്ടത്തെ ഞങ്ങളെ ദുരവസ്ഥ ആ കടുപ്പപ്പെട്ട മലയാളത്തില് മലപ്പുറം ഭാഷയിൽ വന്നിട്ട് കൂടെ വാത് ചൊല്ലുമ്പോൾ ചിലപ്പോ ആ വാത് അർത്ഥായം കയത്ത് അർത്ഥായില്ലെങ്കിൽ പോയി ആ നിലക്കുള്ള ആലിമീങ്ങളെ അഭാവ ഞങ്ങളെ ഈ റായത്തിൽ ആലിമീങ്ങ ഇല്ല. പോണെങ്കിൽ കേരളത്തിൽ പോയിട്ട് കൂട്ടിക്കൊണ്ട് പറഞ്ഞു അമതാക്കിയിട്ട് വന്നെങ്കിൽ മാത്രം ഞങ്ങൾക്ക് ആലിമീങ്ങ കിട്ടും. അങ്ങനെ എത്രയോ ആലിമീങ്ങ കേരളത്തെ ആലിമീങ്ങ ഞങ്ങളുടെ കൂടെ ഈ ദക്ഷിണ കന്നഡ ജില്ലയിലും ഉടുപ്പി ജില്ലയിലും കൊടക് ജില്ലയിലും എത്രയോ കേരളത്തെ ആലിമീങ്ങായിട്ട് ഈ ദീന്റെ പ്രഭ കൂടെ ചൊറിഞ്ഞത്. ಅದಕ್ಕೆಲ್ಲ ಕಾರಣಕರ್ತಾಯ ಆ ದುರವಸ್ಥೆ ಆ ഒരു ಅಭಾವ നീങ്ങിക്കിട്ടുള്ള കാരണ മഹാനായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ഈ മണ്ണിന് കാല് കുത്തോലോട് കൂടി ഊട്ട ചിത്രമേ ബദലായി പോയിട്ട് ചിത്രമേ ബദൽ ಇಂದು ನೋಕೋರು ಉಳ್ಳಾಲ್ತೆ ನಂಗಲೆ ಇಂದು ಉರುಸುಗು ನಂಗಲೆ ಶಿಹಾಬುದ್ದೀನ್ ಸಕಾಫಿ ಫೋನ್ ಆಗಿತ್ತು ഒരു നാളത്തെ വയത് നിങ്ങൾ പറഞ്ഞു നാച്ചെന്ന് ನಾನು വയത് ചെല്ലാലൊന്നും അല്ല ആ വയത് ചെല്ലകൂ ഞങ്ങളെ അലവി സക്കാഫി ഉണ്ടുണ്ട് നിങ്ങൾ ചെല്ലാറ പലക്ക പറയൂ അങ്ങനെ പിന്നെ ചൊല്ലുമ്പത്തു മദനി തങ്ങളെ ബർക്കത്ത് നഷ്ടപ്പെട്ട് അതവുകേടാവൂട്ട് പേടിച്ചിട്ടായിട്ട് കിടുക നാണ് ഒപ്പിയത് ഇന്ന് ഇത്ര ആലിമിങ്ങ ഇവിടെ വന്നാറ് ഇനി പറകുള്ള അങ്ങനെല്ലാം ഞങ്ങളെ ഷിഹാബുദ്ദീൻ സക്കാഫിയും ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹക ഓഫീസിൽ വെച്ചിട്ട് കേവലം ഒരു ഫോണാക്കിയിട്ടായിട്ട് ടിക്കറ്റ് ബുക്കാക്കിയത് എവിടെയും പോയിട്ടില്ല. എന്നാ AP ഉസ്താദ് മുട്ടമോ അതുപോലത്തെ വലിയ വലിയ ആലിമീങ്ങളെ മുട്ട പോയിട്ടിക്കുക അല്ലാണ്ട് ബാക്കിയുള്ള എല്ലാ പ്രാസംഗികന്മാരെയും ഓഫീസിൽ വെച്ചിട്ട് ഫോണ് കൊണ്ട് ബുക്കാക്കിയതായിട്ടിരിക്കുക. ഞങ്ങളെ പള്ളിയിൽ ഒരു മൊയിലാര വിട്ടെങ്കില ഒരു ഖതീബ് വിട്ടെങ്കിൽ ഒരു സദർ വിട്ടെങ്കില
പുതിയ സദറാക്ക് എവിടെ ഫോണാ 10 സദറന്മാരെ ഫോൺ വന്നിട്ട് അവിടെ അപ്പമേ അവിടെ ഉസ്താദ് വിട്ടുത്തൂല ഡ്യൂട്ടി ഉണ്ടാണ് ഒരു ഹത്തീബ് ഇവിടെ വിട്ടെങ്കിലാ അപ്പമേ 10 ഉസ്താദ്മാർ ഫോണാക്കിട്ടേ ഈ നിലയ്ക്ക് ആലിമീങ്ങളെ കൊണ്ട് ഞങ്ങളെ ഈ റായ ഞങ്ങളെ ഈ പ്രദേശം അതിൻ്റെ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ആലിമീങ്ങൾ സുബ്ഹാനല്ലാഹ് മദനിമാർ സഖാഫിമാർ ഫൈസിമാർ ദാരിമീങ്ങ ഇങ്ങനെ എല്ലാ ബിരുദധാരികളും സയ്യിദിമാർ എത്ര ആലിമീങ്ങളാ സയ്യിദിമാരെ ചെന്നില്ലേനാണ് അബ്ബാസ് ബേജാറായി ആണ് ധാരാളം ആലിമീങ്ങൾ വേണ്ടത്ര ആലിമീങ്ങൾ ചൊറിഞ്ഞിട്ട് ഇണ്ട് നിറഞ്ഞിട്ട് തുളുക്കിയോണ്ടുണ്ടോ അൽഹംദുലില്ലാ ഞങ്ങളെ പള്ളിയിൽ ഇമാമായിട്ട് ഞങ്ങളെ ചങ്ങായും ഹാഫിദും പ്രഗത്ഭ പ്രഭാഷകനുമായ ഞങ്ങളെ ഹാഫിദ് മജീദ് അബ്ദുൽ മജീദ് ഫാദിൽ ഉസ്താദ് നിയമക്കായത് വലിയ സന്തോഷം അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നല്ല സേവയാക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ ഇങ്ങനെ യുവ പ്രഭാഷകന്മാരും ഇമാമുമാരും ഖതീബുമാരും മുദർരിസുമാരും എങ്ങനത്തെ മുദർരിസുമാർ സാമാന്യ മുദർരിസുമാരല്ല ഇണ്ട് ഒരു ക്ലാസ് എടുക്കണമെങ്കിൽ സുന്നത്ത് ജമാഅത്തിൽ ഒരു ക്ലാസ് എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ആരെങ്കിലും കേരളത്തിൽ പോയിട്ട് അല്ലെങ്കിൽ വേറെ എവിടെ പോയിട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട അകത്തില്ല നല്ല ക്ലാസ് എടുക്കൂ ഏത് ഭാഷയിൽ വേണോ വേറിൽ വേണ കന്നഡത്തിൽ വേണ മലയാളത്തിൽ വേണ ഉറുദുവിൽ വേണ ഇംഗ്ലീഷിൽ വേണ എല്ലാ ഭാഷയിലും പരിണതരായ പണ്ഡിതന്മാർ ഞങ്ങളെ കർണാടകത്തിൽ ഞങ്ങളെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു ക്ലാസ് എടുക്കൂ പ്രസംഗിക്കൂ വഅദ് ചൊല്ലൂ ദർസ് നടത്തൂ സ്ഥാപന നടത്തൂ സംവാദാക്കൂ വാദപ്രതിവാദാക്കൂ ധൈര്യത്തോടു കൂടി വെല്ലുവിളിച്ചിട്ട് ഏത് മുജാഹിദിനെയും ഏത് ജമാഅത്ത് ഇസ്ലാമിനെയും പേടിക്കാണ്ട് ധൈര്യത്തോടു കൂടി സുന്നത്ത് ജമാഅത്ത് പഠിപ്പാടി കൊടുക്കുക തരപ്പെട്ട ഒരുപാട് ആലിമീങ്ങൾ ഇന്ന് ഞങ്ങളെ റായത്ത് നിറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിലെ പെരോല് പ്രവർത്തിച്ച കയ്യാറത് വന്നിട്ടുണ്ടാ ഇന്നത്തെ ചെറിയ ചെറിയ ബാല്യക്കാർക്ക് ഒരുപക്ഷേ താജുൽ ഉലമയുടെ പവർ കൊന്തിക്കല വലിയ പവറാണ് കൂടെ റൂം കൂടെ തെച്ചിട്ട് ആ നിലത്തിൽ വിരിച്ച കിടക്കയിൽ ഇങ്ങനെ തെച്ചിട്ട് ഒരു ചെറിയ മനുഷ്യനായിട്ട് കണ്ടുവന്നെങ്കിൽ സുബ്ഹാനല്ലാഹ് വലിയ ക്രാന്തിയാക്കിയാണ് എന്തിൽ ക്രാന്തി എല്ലാ വിഷയത്തിലും ഇൽമിലും ദർശനത്തിൽ ഞാൻ കണ്ടോണ്ടിരുന്ന അവിടെ നീണ്ടിട്ട് നടന്നിട്ട് കിടന്നിട്ട് ദച്ചിട്ട് കിതാബ് നോക്കാണ്ട് ബൈഹാ എല്ലാ കിതാബ് തോഫ മുല്ലാസൻ എല്ലാ കിതാബും ബൈഹാർട്ടായിട്ട് കിതാബ് ദർശനം നടത്തിയ വലിയ മഹാൻ കണ്ണാരെ കണ്ടതല്ലല്ലേ ഇതൊന്നും ഞാൻ വർണ്ണനാക്കിടല്ല കൂടെ ഹിരിയങ്ങെല്ലാം കണ്ടിട്ടുള്ളതാണ് കണ്ണാരെ കണ്ടതായിട്ട് ബർക്കത്ത് കിട്ടിയവനായിട്ട് എത്രയോ ആലിമീങ്ങ വന്നിട്ട് ആ ദർശനം ധരിച്ചോ എന്നാല് ദർസ് രംഗത്ത് ഇബാദത്ത് രംഗത്ത് എല്ലാ വിഷയത്തിലും മാതൃയോഗ്യമായ വലിയ ക്രാന്തിയായിട്ട് മൗന ക്രാന്തി ചെല്ലാറ് മൗന ക്രാന്തി 6 ഗൊന്താവത്ത രൂപത്തില് വലിയ വെളിച്ചം ഉണ്ടാക്കിയ മഹാനായിട്ട് മഹാനായ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് 1997 ನೆನಪು ಸಮಯಂಗಿಲ್ಲ ಹಜ್ಜಿಲ್ ಒಂದು വലിയ അപകടം ഉണ്ട് ನೆನಪಿಕ್ಕೂ ಎಲ್ಲರೂ 25 ವರ್ಷ 28 ವರ್ಷ മുന്നേ മക്കത്ത് വലിയ തീപിടുത്ത ഹജ്ജിൽ മിനായിൽ ഒരുപാട് ആളുമാർ മരിച്ചാണ് ആ മരിച്ചപ്പോ ബഹുമാനപ്പെട്ട താജുൽ ഉലമ എല്ലാ വർഷവും ഹജ്ജിക്ക് പോവും അവസാന ഘട്ടത്തിൽ മാത്രം ഉഷാറില്ലാണ്ട് തീരെ ആഫിയത്തില്ലാത്ത സമയത്ത് മാത്രമായിട്ട് ഹജ്ജിക്ക് പോവാത്തത് ബാക്കി എല്ലാ വർഷവും ആഫിയത്തുള്ള കാലത്തെല്ലാം എല്ലാ വർഷവും ഹജ്ജിക്ക് മഹാനായ താജുൽ ഉലമ പോവും ആ തീ പിടിച്ച വർഷത്തിൽ താജുൽ ഉലമയുടെ ഫാമിലി ഉണ്ട് മക്കളുള്ളാറ് ഭാര്യ ഉണ്ട് എല്ലാവരും മിനയിൽ ഇക്കുമ്പത്തായിട്ട് തീ പിടിച്ചത് അന്ന് ഇന്നത്തെ പോലത്തെ വാട്സപ്പ് ഒന്നും ഇല്ല മൊബൈൽ ഒന്നും ഇല്ല പക്ഷെ ഉടല്ല പ്രചാരത്ത് താജുൽ ഉലമ മൗത്തൈത്ത് പോലാണ് അപകടത്തിൽപ്പെട്ടിട്ട് വഫാത്തൈത്ത് പോലാണ് ഒരുപാട് ആൾമാർ സന്തോഷിച്ചാർ താജുൽ ഉലമ പോയിത്ത് ഇന്ന് ഞങ്ങൾ കൂടെ പാറാണ് എല്ലാവരും മുത്തജീങ്ങളും നവീനവാദികളും വലിയ സന്തോഷ പോയിത്തുപോല ആ ഹെഡ് അങ്ങനെ ഹെഡേ പോയിത്തുപോല സുന്നത്ത് ജമാഅത്തിന്
അങ്ങനെ കുറേ ടൈം കഴിഞ്ഞിട്ടാകുമ്പോഴത്തു താജുൽ ഉലമ വഫാത്തായിട്ടില്ല. ഹജ്ജെല്ലാം കഴിഞ്ഞിട്ട് വന്നൽ പിന്നെ ഞങ്ങൾക്കൊരു ആൾമാർ താജുൽ ഉലമയുടെ കാണുക പോയി. ഹജ്ജ് കഴിഞ്ഞിട്ട് അങ്ങനെ ഹജ്ജ് കഴിഞ്ഞിട്ട് വന്നൽ പിന്നെ ഇതേ റൂമിൽ വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കുറേ നേരം ഒരുപാട് നേരം ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഹദ്റത്തിൽ വെച്ചിട്ട് എല്ലാ സ്റ്റോറി ഹജ്ജിക്ക് പോയ പായ വിഷയം താജുൽ ഉലമ ഞങ്ങളെ ചൊന്തു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഹജ്ജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വർഷത്തെ റാഹത്തിൻ്റെ ഹജ്ജ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടേ ഇല്ല. എന്തേ? മിനയിൽ തീ പിടിച്ചപ്പ എല്ലാവരും നാനാ ഭാഗത്ത് ഓടുമ്പോ താജുൽ ഉലമ ചൊന്തു, എൻ്റെ കുടുംബത്തൊട്ട് ഗുണാച്ചത് നിങ്ങളെ തെരു സലാമത്താക്കിയല്ലോ, ഞാൻ എൻ്റെ തെരു സലാമത്താക്കട നാനും ഒരു ഭാഗത്ത് നടക്കോ ശുരുവാക്കിയേ. 8 ഈ തീപിടുത്തം ഉണ്ടായത്. മുഹറം 8. ആ തീപിടുത്തം ഉണ്ടായിട്ട് മഹാനായ താജുൽ ഉലമ ബാഗും കയ്യിലിട്ട് നടന്നുകൊണ്ട് പോയി. അങ്ങനെ കുറെ അപ്പുറം നടക്കുമ്പോൾ നടന്നിട്ട് ആദത്തില്ലാതെ താജുൽ ഉലമ കാല് കല്ല് താട്ടിട്ട് കാല് ചോര വന്ന് താജുൽ ഉലമ ചെന്നതായിട്ട് ഈ വിഷയം ചോര വന്നിട്ടാമത്തു. ചോര കണ്ടിട്ടാമത്തു എല്ലാവരും ആൾ കൂടിയാണ്. 6 വയസ്സിലാള് ആൾമാർ കുർത്തയില്ലെങ്കിലും എല്ലാവരും അവിടെ ഒരുമിച്ച് കൂടിയാറ്. എൻ്റെ കാലിൽ ചോര കണ്ടിട്ടാമത്തു. പണാച്ചെന്ന് എന്തോ ആയിട്ടില്ല. തെല്ല് ചോര ബന്ധന മാത്രം നിങ്ങൾ എല്ലാവരും പോറിച്ച് ഞങ്ങളെല്ലാം കടത്തിട്ട് ഞാൻ അവിടെ വെച്ചിട്ട് നമ്മുടെ കാലിക്ക് ബാഗിൽ നിന്ന് ബാൻഡേജ് എടുത്തിട്ട് കെട്ടിട്ട് ചോരെല്ലാം തോത്തിട്ട് മറന്തെല്ലാം തോത്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഞാൻ ആ കാല് കല്ലടക്കിയ ആ ജാഗ ഏതിട്ട് പരിശീലനാക്കുമ്പോ ബൈദാഗ് ചെല്ലങ്ങനത്തെ ജാഗ ആയിട്ട് പണ്ട് കഅബ ശരീഫിയുടെ പൊളിക്കോവനായിട്ട് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ കഅബത്തെ പൊളിക്കോവനായിട്ട് അബ്രഹത്ത് ചക്രവർത്തിയും കൂട്ടർ ആനപ്പട്ടാളവുമായിട്ട് വന്നാറ്. ആ ആനപ്പട്ടാളവുമായി വന്ന അബ്രഹത്തിനെയും അവന്റെ പട്ടാളത്തെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കഅബത്തെ മുട്ട എത്രയ്ക്ക് മുതലേ ആ ബൈദാഗ് ചെല്ല ജാഗയിൽ വെച്ചിട്ടാണ് അബാബീല് പക്ഷികളെ കൊണ്ട് അല്ലാഹു ഇറക്കിയിട്ട് ആ അബാബീല് പക്ഷികളെ കൊക്കിലൊരു കല്ലും കൊടുത്തിട്ട് ആ കല്ല് കൊണ്ട് എറിഞ്ഞിട്ട് ആ അബ്രഹത്ത് ചക്രവർത്തിയെയും പട്ടാളക്കാരെയും നാശാക്കിയിട്ട് കഅബ ശരീഫിടെ അല്ലാഹു സലാമത്താക്കി. ആ ചരിത്രം എല്ലാവരും ഗൊന്തു. ആമുൽ ഫീൽ ആനക്കലഹ ഉണ്ടായ വർഷ. ആ വർഷത്തിലായിട്ട് ആനക്കലഹ ഉണ്ടായിട്ട് അബ്രഹത്തും ചക്രവർത്തിയും നാശായത്തെ ഘട്ടന ഉണ്ടായത് റസൂല ജനിക്കുന്ന ആ വർഷത്തിൽ. അങ്ങനെ ആ ജാഗ ഏതത് അത് ബൈദാഗ് ചെല്ലങ്ങനത്തെ ജാഗ ആയിട്ടിക്കട് അവിടെ വെച്ചിട്ടായിട്ടിക്കട് അവിടെ ഹലാക്കാക്കിയത്. ആ പട്ടാളത്തെ അള്ളാഹു ഹലാക്കാക്കിയത്. അബ്ദുൽ മുത്തലിബ് വലിയ ബേജാറായിട്ടാണ്ട് കഅബത്തെ മുഖ്യസ്ഥ റസൂലുള്ളാഹിയുടെ ബോബ അബ്ദുൽ മുത്തലിബായിട്ടിക്കട് എല്ലാവരും വന്ന് ചെന്നാറ്. എന്തിട്ട് ചെന്നാറ്? അബ്ദുൽ മുത്തലിബെ കഅബത്തെ വടക്കുകവനായിട്ട് കഅബത്തെ നാശാക്കുവനായിട്ട് യമനിൽ നിന്നതാ സൊന്നായിൽ നിന്ന് അബ്രഹത്തും കൂട്ടരും വന്നിട്ടുണ്ട്. അബ്രഹത്ത് കൂട്ടർ വന്നിട്ട് കഅബത്തെ വടക്ക് വന്നൊരാൾ ചൊല്ലുമ്പത്തു കഅബ ശരീഫിയുടെ മേൽനോട്ട വഹിക്കുന്നങ്ങനത്തെ അബ്ദുൽ മുത്തലിബ് ചെന്ന് നിങ്ങാരും ടെൻഷൻ ആക്കണ്ട, കഅബത്തെ വിഷയത്തിൽ നിങ്ങാരും ടെൻഷൻ ആക്കണ്ട, നിങ്ങളെല്ലാരും നിങ്ങൾ ഔത്തു പോകും. കഅബത്തെ ഉണ്ടാക്കിയ ഒരു റബ്ബുള്ള, കഅബത്തിനെ കാക്കടങ്ങനത്തെ ഒരു റബ്ബുള്ള ആ റബ്ബ് അവന്റെ ഭവനമായ കഅബത്തെ അല്ലാഹു സലാമത്താക്കും. അതുകൊണ്ട് നിങ്ങളാരും ആ വിഷയത്തിൽ ടെൻഷൻ വേണ്ട, ആരും ടെൻഷൻ ആക്കണം, എല്ലാവരും ഔത്തു പോകും.
എല്ലാവരും അങ്ങനെ ഒത്തുപോയാൽ ഞങ്ങളുടെ വിഷയത്തിലായ കാബത്തെ മുട്ട പിറകെ വിട്ടില്ല ആറ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെ അബ്രഹത്തെയും അവന്റെ പട്ടാളത്തെയും കാബത്തെ മുട്ട വരാട്ട് അല്ലാഹു ഹലാക്കാക്കി. അബാബീൽ പക്ഷികളെ കൊണ്ട്, സിജ്ജീൽ കല്ലുകളെ കൊണ്ട് ആ പട്ടാളത്തെ അല്ലാഹു ഹലാക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതേ റബ്ബായിട്ട് ഇണ്ടുള്ളത്. പക്ഷെ ഇണ്ടെന്തായത് ഞങ്ങളെ പള്ളി ബച്ചാവാക്കവൂ, ഞങ്ങളെ സ്ഥാപന ബച്ചാവാക്കവൂ അള്ളാഹുക്ക് ശക്തിയില്ലേ. ഇണ്ട് ചില ആൾമാരെല്ലാവരും റസ്ത കഴിഞ്ഞിരാ എന്തിവനായിട്ട് ഞങ്ങളെ സമുദായത്തെ ഞങ്ങൾ ബച്ചാവാക്കണോ, ഞങ്ങളെ പള്ളി കാക്കണോ, ഞങ്ങളെ സ്ഥാപന കാക്കണോ, ഞങ്ങളെ ഉമ്മത്തിനെ കാക്കണോ, ഞങ്ങളെല്ലാം ഹോറാട്ടാക്കണോ. പക്ഷേ ആരും ആ ഭീതി കഴിഞ്ഞിട്ട് ഹോറാട്ടാക്കുന്ന ആൾമാരാണ്ട് സുബൈ നിസ്കരിച്ചിട്ടിക്കല. സുബൈ നിസ്കരിക്കാണ്ട് അള്ളാഹുടെ ശാപത്തിന് വിധേയരായ ആളുമാര് പള്ളി സംരക്ഷണാക്കോ ഭർത്തായെങ്കിൽ ഒരിക്കലും ആ പള്ളി സംരക്ഷണമായിട്ട് കിട്ടുക സാധ്യമില്ല. അബ്ദുൽ മുത്തലിബ് ചൊന്നു നിങ്ങാരും ടെൻഷൻ ആക്കണ്ട, അള്ളാഹു സലാമത്താവും. അങ്ങനെ കഅബത്തെ അള്ളാഹു ബച്ചാവാക്കി. അപ്പോൾ ആ ചെന്ന് വന്നത് മഹാനായ താജുൽ ഉലമ ആ സ്ഥലം ഞാൻ എത്രയോ ഹജ്ജിന് പോയിട്ടുണ്ടെങ്കിലും ആ ജാഗ എൻ്റെ കണ്ണുകൊണ്ട് നമുക്ക് കാണുക സാധ്യമായിട്ടില്ല. എന്തുകൊണ്ട്? എല്ലാ ഹജ്ജിലും ബസ്സിലാണ് യാത്ര. എവിടുത്ത്? മിനയിൽ നിന്ന് അറഫയിലേക്ക് പോകൽ ബസ്സിലാണ്. 8ാമത്തെ ദിവസം ആ ബസ്സിൽ പോകുമ്പോൾ ഈ പ്രദേശം ഈ ജാഗ ഒന്നും വന്നാവും. അണ്ട് നാണ് നടന്നുകൊണ്ടു പോയത് കൊണ്ട് ആ പ്രദേശം കണ്ണുകൊണ്ട് കാണുക സാധ്യത്ത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു ഹജ്ജായിട്ടിക്കട് നാണ് ചൊയ്ഞ്ഞത്. അപ്പൊ റസൂലുള്ളാഹി ബഹുമാനപ്പെട്ട താജുൽ ഉലമ ചൊന്നു നക്ക് ഈ വർഷത്തെ ഹജ്ജ് പോലത്തെ ഹജ്ജ് നണ്ടെക്കൊണ്ട് ചെയ്യുക സാധ്യമായിട്ടില്ല. അപ്പൊ ഞങ്ങൾ ചൊന്ന അവിടെ താജുൽ ഉലമ വഫാത്തായിട്ട് മരിച്ചു പോയിട്ട് ചില വിഷയം ഞങ്ങൾക്ക് കിട്ടിയിട്ട് ആ കിട്ടിയപ്പണങ്ങ വല്ലാത്ത ബേജാറായ ആ സമയത്താണ് താജുൽ ഉലമ പാടുന്നത് തമന്നൗ അന്നമൂത ഫഇന്നമുത് ഫതിൽകാ സബീലുൽ ലസ്തു ഫീഹാ ബിഔഹദീ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പാടിയ പാട്ടാണ്. കുറേ ആളുമാർ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു പോകുവാനായിട്ട് ബഹുമാനപ്പെട്ട ഇന്നത്തെ പ്രഭാഷകൻ അലവി സഖാഫി ഉസ്താദ് കൊളത്തൂർ ഞങ്ങളെ വേദിക്ക് കടന്നു വന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും ദീർഘകാലം സുന്നത്ത് ജമാഅത്ത് സേവ ചെയ്യുമാറാകട്ടെ. അല്ലാഹു അക്ബർ. ആദർശത്തിന്റെ പ്രതലങ്ങളിലേക്ക് ആധുനികതയുടെ കരിപുരണ്ട ആശയങ്ങളുമായി അധിനിവേശനം നടത്തുന്ന വിദഈ പ്രസ്ഥാനങ്ങൾക്കെതിരെ ഇടിവാക്കുമായി ശബ്ദിച്ച വഹാബിയൻ കോറ്റക്കൊത്തലങ്ങളിൽ വിള്ളലുകൾ സൃഷ്ടിച്ച അലവി സഖാഫി കൊളത്തൂർ നമ്മുടെ വേദിയെ ധന്യമാക്കിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉണ്ട് ചൊന്തു ആരെന്ത് പറഞ്ഞാലും ആര് പറഞ്ഞാലും ഞങ്ങൾ ആരെയും ഒരക്ഷരം പറഞ്ഞു പോകരുത്, ഞങ്ങൾ ആരെയും ഒരു ഗീബത്ത് ചൊല്ലുക തീരാ. അങ്ങനെ എത്ര ഞങ്ങളെ ഗീബത്ത് ചൊല്ലിട്ട് ഒരാളെയും ഞങ്ങൾ ദൂരവും തീരാ. ഈ നിലക്ക് ശുദ്ധമായ മനസ്സിൻ്റെ ഉടമയായിട്ടുണ്ട്. ചെറിയ മക്കളെ മനസ്സ് പോലെ ശുദ്ധമായ ക്ലിയറായ സലാമത്തായ സലീമായ കൽബിയുടെ ഉടമയായിട്ടിക്കട് ബഹുമാനപ്പെട്ട സയ്യിദുനാ താജുൽ ഉലമ അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അപ്പോൾ ആ ചൊന്ന വന്നത് വലിയ ക്രാന്തിയായിട്ടിക്കട്, ഒരുപാട് ദീനീ പ്രവർത്തനങ്ങളായിട്ടിക്കട് ഈ ഉള്ളാലത്ത് വെച്ച് നടക്കുന്നത്. അതിലെ എല്ലാ നടത്തിപ്പു ഞങ്ങളെ ഹനീഫാജിയും അതുപോലെ ഷിഹാബുദ്ദീൻ സഖാഫിയും അതുപോലെ കമ്മിറ്റി എല്ലാത്തിനും മാനേജ് ആക്കുവാറ്. പക്ഷെ ഇതിനെല്ലാം നടത്തിപ്പുകാരാ മഹാനായ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ആയിട്ടിക്കട്. വഫാത്തിൽ പിന്നെ വഫാത്തായിട്ടും ഇത്ര വലിയ ദഅവത്ത്, ഇത്ര വലിയ ക്രാന്തി ആക്കുക സാധ്യമാവുമെങ്കിൽ അതായിട്ടിക്കട് ഔലിയാക്കളെ കറാമത്ത്, ഔലിയാക്കൾക്ക് അല്ലാഹു കൊടുത്ത പവർ.
അതുകൊണ്ട് ഞാൻ നീട്ടി പലക്ക പറയില്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് നല്ല സാരവത്തായ ഉപദേശം ഞങ്ങൾക്ക് തറകൊണ്ടു. ഖിയാമത്ത് ഞങ്ങൾ ജീവിച്ചോണ്ടുള്ളത്, ഖിയാമത്ത് അടുത്ത് വന്ന സമയത്തിലായിട്ട് ഞങ്ങൾ ജീവിച്ചോണ്ടുള്ളേ. ആദരവായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഖിയാമത്ത് ഉണ്ടാവുമ്പോൾ ഉണ്ടാവുടങ്ങനത്തെ എന്തെല്ലാം സംഭവ വികാസങ്ങള് ഞങ്ങൾക്ക് പഠിപ്പാട്ടി തന്നിറ. അതെല്ലാം ഞങ്ങൾ കണ്ണാറ് കണ്ടിട്ട് അനുഭവത്തിൽ കൂടെ അനുഭവിച്ചോണ്ടുള്ളേ ഒരു കാലത്തായിട്ട് ഞങ്ങൾ ജീവിച്ചോണ്ടുള്ളത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്തിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവാചനാക്കിട് ഒരു നാല് മദീനത്തെ പള്ളിയിൽ റസൂലുള്ള ക്ലാസ് എടുത്തോണ്ടുണ്ട്, ഹദീസ് ചെന്ന് കൊടുത്തോണ്ടുണ്ട് സ്വഹാബത്ത്. ആ ക്ലാസ്സിന്റെ മധ്യത്തിൽ ഒരു അഅറാബിയായ മനുഷ്യ വന്നിട്ട് നബി തങ്ങളോട്ട് കേട്ട മത്തസാത്ത് യാ റസൂലല്ലാഹ്, ഖിയാമത്ത് നാൾ എപ്പോ നബിയേ? നബി തങ്ങളൊന്നും മുണ്ടിയില്ല. ക്ലാസ്സിലെ നടു അപ്പൊ ചില ആൾ ചെന്നാറ് ആ ക്വസ്റ്റ്യന് ആ പ്രശ്നം കേട്ടത് നബി തങ്ങൾ കേട്ടിട്ടിക്കല. പിന്നെ ചില ആൾ ചെന്ന കേട്ട് പക്ഷെ കേട്ടത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ക്ലാസ്സിലെ നടുവിൽ കേക്കൽ അതൊരു അതബ് കേട്, അതുകൊണ്ട് നബി തങ്ങൾ കേട്ടത് ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ കുറെ അഭിപ്രായം വന്നവിടെ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ട് ഖിയാമത്ത് നാളിനെ പറ്റിയിട്ട് ഒരാൾ പ്രശ്നം കേട്ടില്ലേ ഇപ്പം അയാൾ എവിടെയാണ് നബി തങ്ങൾ കേട്ടിട്ട്? ആ സമയത്താണ് യാ റസൂലല്ലാഹ് ആ അഅറാബിയായ മനുഷ്യ വന്നു ചൊല്ലു നാണ് നബിയെ ആ ക്വസ്റ്റ്യൻ കേട്ടാല്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്നു ഇദാ ദുയ്യഅത്തിൽ അമാനതു ഫന്തദിരി സാഅ, അമാനത്ത് നഷ്ടപ്പെട്ടു പോയെങ്കിൽ, അമാനത്തിനെ പാഴാക്കപ്പെട്ടു പോയെങ്കിൽ ഫന്തദിരി സാഅ, നീ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചോ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. അമാനത്ത് ചെന്നെങ്കിലേ സാധാരണ അമാനത്ത് ചെല്ലെ ഒരു നമ്പിക്കയോട് ഒരു വിശ്വാസത്തോടു കൂടി ഒരാളെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്ന വസ്തുവാണ് അമാനത്ത്. ആ അമാനത്തില് അത് കൊടുക്കേണ്ട ആളുമാർക്ക് സമയമാകുമ്പോൾ അങ്ങ് കേൾക്കുമ്പോൾ തിരിച്ചു കൊടുക്കും. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, അമാനത്തുകൾ അതിൻ്റെ അവകാശികൾക്ക് നിങ്ങൾ കൊടുത്തു വിടാൻ വേണ്ടി അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. അപ്പൊ അമാനത്ത് വസ്തു ഒരാൾ ഞങ്ങളെ ഏൽപ്പിച്ചെങ്കിൽ അതിന് ടൈമാകുമ്പോൾ നമുക്ക് കൊടുക്കണം. അപ്പൊ ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാം അമാനത്തായിരിക്കും. അള്ളാഹു ഞങ്ങൾക്ക് തന്നെ ഒമാവിക്കും നിയമത്തിൽ അള്ളാഹു നിങ്ങൾക്ക് എന്തെല്ലാം തന്നതുണ്ട് അതെല്ലാം അള്ളാഹു നിങ്ങൾക്ക് തന്ന നിയമത്തുകളായിട്ടിക്കിട്. ആ നിയമത്തുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെന്ന പോലെ പറഞ്ഞ പോലെ കൽപ്പിച്ചതുപോലെ ആ നിയമത്തുകളെ ഉപയോഗിച്ചിട്ട് ടൈമാകുമ്പോൾ ആ നിയമത്തുകളെ അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കൽ ഞങ്ങളെ മേലെ കഡ്ഡായമായിട്ടിക്കിട്. ഞങ്ങളെ കണ്ണ് അമാനത്ത്, ഞങ്ങളെ കൈ അമാനത്ത്, ഞങ്ങളെ നാവ് അമാനത്ത്, ഞങ്ങളെ കാൽ അമാനത്ത്, ഞങ്ങളെ മനസ്സ് അമാനത്ത്, ഞങ്ങളെ ശരീര സകലം അമാനത്തുകളാണ്. ആ അമാനത്തുകളെ സമയമാകുമ്പോൾ അള്ളാഹുവിലേക്ക് തിരിച്ചേൽപ്പിക്കൽ ഞങ്ങളെ മേൽ നിർബന്ധമാണ്. എല്ലാ അമാനത്തുകളും കറക്റ്റായിട്ട് വീടും. അങ്ങനെ കറക്റ്റായിട്ട് വീഡിയെങ്കിലായിട്ട് തൽക്കീൻ ഓതിയിട്ട് കബറെല്ലാം മറമാടിയിട്ടായാൽ പിന്നെ തൽക്കീൻ ഓതിര കേട്ടാറ് ഞങ്ങളെല്ലാം. ആ തൽക്കീൻ്റെ ലാസ്റ്റിൽ ഓതുന്ന ആയത്തുണ്ട്, എല്ലാവർക്കും വായ്പാട്ടെ. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജി ഇലാ റബ്ബികി റാദിയതൻ മർദിയാ വദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ആ ആയത്തിൽ ചെല്ലുന്ന യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, മോമിനീങ്ങളായാലും യഥാർത്ഥ മോമിനീങ്ങൾ സ്വാലിഹീങ്ങൾ മരിക്കുമ്പോൾ മലക്കുകൾ വന്നിട്ട് ആ വ്യക്തിയുടെ ചൊല്ലുവാറ് യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, ഈ അമാനത്തുകളെ കറക്റ്റായിട്ട് പൂർത്തിയാക്കിയിട്ട് കണ്ണുകളെ, കാതുകളെ, മനസ്സിനെ, കൈകളെ, കാലുകളെ, ശരീരത്തിനെ അള്ളാഹു ഇഷ്ടപ്പെട്ടതുപോലെ
ഉപയോഗിച്ച് അള്ളാഹുവിലേക്ക് തിരിച്ചേൽപ്പിക്കുന്ന മുത്മഇന്നതായ നഫ്സേ ഇർജി ഇലാ റബ്ബികി റാദിയത്തൻ മർദിയ. അള്ളാഹുവിൻ്റെ പൂർണ്ണമായ പൊരുത്തത്തോടു കൂടി അള്ളാഹുവിനെ തൊട്ട് പൊരുത്തപ്പെട്ട നിലക്കും നീ അള്ളാഹുവിലേക്ക് മടങ്ങിക്കോ. കാരണം എന്തുകൊണ്ടാണ്? അമാനത്തിനെ കറക്റ്റായിട്ട് അള്ളാഹു പൊരുത്തപ്പെട്ടതുപോലെ ചെലവാക്കിയ നഫ്സാൻ. അങ്ങനെ അമാനത്തുകളെ വീടിൽ ഞങ്ങളെ മേൽ കടയായിട്ട് ഈ അമാനത്ത് നഷ്ടപ്പെട്ടെങ്കിൽ ഖിയാമത്ത് നാൾ ആവുണ്ടായിരിക്കും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ആ വ്യക്തിയുടെ രണ്ടാമത്തെ ചോദ്യം എന്തേ? അമാനത്ത് നഷ്ടപ്പെട്ടെങ്കിൽ ഖിയാമത്ത് നാളാവും. കൈഫ ഇദാതുഹാ യാ റസൂലല്ലാഹ്? അമാനത്ത് നഷ്ടപ്പെടൽ എങ്ങനെ നബിയെ? അതെങ്ങനെ അമാനത്ത് നഷ്ടപ്പെടൽ? അപ്പൊ റസൂലുള്ളാഹിന്റെ മറുപടി, ഇദാ ഉസ്സിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി. കാര്യങ്ങളെ അതിന് യോഗ്യരല്ലാത്ത ആളുകളെ ഏൽപ്പിക്കുന്ന കാലം വന്നാൽ നീ ഖിയാമത്ത് നാൾ പ്രതീക്ഷിച്ചോ. ഏത് കാര്യത്തെ ഏൽപ്പിക്കുമ്പോ അതിക്ക് തറപ്പെട്ട ആളുമാരെയാണ് ഏൽപ്പിക്കേണ്ടത്. ആ തറപ്പെട്ട ആളുമാർ ഇല്ലാണ്ടാവുടങ്ങനത്തെ കാലം വന്നെങ്കിൽ, തറപ്പെട്ട ആളുകൾ നഷ്ടപ്പെടുന്ന കാലം വന്നെങ്കിൽ എല്ലാ രംഗത്തിലും ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള വലിയ പ്രശ്നമായിട്ട് യോഗ്യരായ ആളുമാരില്ല. എല്ലാ ആത്മീയ രംഗത്തും സാമാജിക രംഗത്തും രാഷ്ട്രീയ രംഗത്തിലും എല്ലാ മേഖലയിലും എല്ലാ ജാഗയിലും അയോഗ്യരായ ആളുകളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? യോഗ്യരായ ആളുമാരില്ല. ഒരു ചെറിയ ഉദാഹരണം, ഇവിടെ ഉള്ളാലത്ത് ഉറൂസ് തുടങ്ങിയിട്ട് എത്ര വർഷമാവും? ഞങ്ങൾ ജനിക്കിലേക്ക് മുതലേ ഇവിടെ ഉള്ളാലത്ത് ഉറൂസ് തുടങ്ങി. ഞങ്ങൾ ചെറിയ മുത്താലിമായിട്ടിരിക്കുമ്പോൾ ഇവിടെ വയത് കേൾക്കും, മജ്ലിസ് വരാറുണ്ട്. ഒരു സൈഡിൽ വെച്ചിട്ട് വയത് കേൾക്കാറുണ്ടായിരുന്നു. ആരാണ് വയതുകളുടെ വലിയ വലിയ മഹാന്മാർ? മഹാനായ ശംസുൽ ഉലമാ ഇ കെ ഉസ്താദ്, കോട്ടുമല ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, എം.എ. ഉസ്താദ് തുടങ്ങിയ വലിയ വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാരാണ് വയതുകളിലൊക്കെ കൊണ്ടുകൂടി. ആ സദസ് ആലിമീങ്ങളെ കൊണ്ട് നിറഞ്ഞിട്ടിക്കിടങ്ങനത്തെ സദസ്സായിട്ടിരിക്കും. പക്ഷേ ആ സദസ്സിലെ നടുവിൽ ഇത്രല്ല ഏത് ആലിമികൾ വന്നാലും, ഏത് രാഷ്ട്രീയക്കാർ വന്നാലും, ഏത് രാജാക്കന്മാർ വന്നാലും എല്ലാരും ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു മുഖ ഈ സ്റ്റേജിന്റെ നടുവിൽ ഒരു മുഖ, ചെറിയൊരു മുഖ, എല്ലാരും ഗമന ഹരിച്ചിട്ട് ഉള്ളങ്ങനത്തെ ഒരു മുഖമായിട്ട് എല്ലാരും നോക്കൂടെ ആ മുഖത്തുകായിട്ട് അത്രയും പ്രശോഭിക്കുന്ന, പ്രജ്വലിക്കുന്ന, പ്രകാശിക്കുന്ന ഒരു വലിയ മുഖമായിട്ട് ആ സ്റ്റേജിന്റെ നടുവിൽ ഉറൂസിലെ എല്ലാ നാളും ആദ്യം മുതൽ അവസാനം വരെ ആ സദസ് നിയന്ത്രിച്ചുകൊണ്ടിരുന്ന മഹാനായ താജുൽ ഉലമാ സയ്യിദ് അബ്ദുർ റഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹു. ആ തങ്ങളെ വിഷയം ആ ചൊന്നല്ലേ എത്ര വലിയ ക്രാന്തിയാണ് ഉണ്ടാക്കിയത്. എന്നാൽ അതിൻ്റെ ശേഷം അതിൽ പിന്നെ അതുപോലെയുള്ള ഒരു ആലിം, അതുപോലെയുള്ള ഒരു സയ്യിദ്, അതുപോലെയുള്ള ഒരു ആബിദ് നമുക്ക് കാണുക സാധ്യമില്ല, കാണുക സാധ്യമായിട്ടില്ല, സാധ്യമാവുന്നതുമില്ല. താജുൽ ഉലമയുടെ കാലം കഴിഞ്ഞിട്ട്, ഖുർറത്ത് സാദാത്തിന്റെ കാലം കഴിഞ്ഞിട്ട്, കാദിയാക്കോ തേടുമ്പോൾ ആ സ്ഥാനത്ത് ഫിറ്റായ ആളാരും കാണില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മഹാനായ സുൽത്താനുൽ ഉലമ എ.പി. ഉസ്താദിനെ തേടി പോകുള്ള കാരണം ആ സ്ഥാനത്ത് ഫിറ്റായ വേറെ ആള് കാണില്ല. എ.പി. ഉസ്താദ് വലിയ തിരക്ക് പിടിച്ച ആളാണ്, ആഫിയത്ത് തീരെ കൊറോടിയായ ആളാണ്. എന്നാലും അൽഹംദുലില്ലാഹ് നാളെ കർണാടകത്തെ, കേരളത്തെ ആയിരക്കണക്കായ താജുൽ ഉലമ പ്രതിനിധീകരിച്ചങ്ങനത്തെ മൊഹല്ലകൾ ഇണ്ട് കാദിയായിട്ട് ബഹുമാനപ്പെട്ട എ.പി. ഉസ്താദ് ഏറ്റെടുത്തത് ഞങ്ങളെ വാക്കിയായിട്ട് ഞങ്ങൾ വലിയ സന്തോഷമായിട്ട്. അള്ളാഹു മഹാനവർക്ക് ഇനിയും ഒരുപാട് കാലം ദീർഘായുസ്സും ആഫിയത്തും ഈ ഉമ്മത്തിന് നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഞാൻ ചെറിയൊരു ഉദാഹരണം ചെയ്തു. ആ താജുൽ നമ്മുടെ ജാഗൽ പിന്നൊരു സ്ഥാനം അങ്ങ് കാണില്ല. ഇതുപോലെ എല്ലാ വിഷയത്തിലും നോക്കി അങ്ങനെ
நான் நிப்பாட்டுறேன் எல்லாம் நீங்கள் எல்லாரும் புஸ்தாரவாது இயலந்த நிப்பாட்டலான എല്ലാ രംഗത്തും ഞങ്ങൾക്ക് അനുഭവം വന്നിട്ടില്ലേ ಅಂದ್ರೆ തരപ്പെട്ട ആളുകളില്ല. അത് എവിടെ പിടിച്ചിട്ട് ഒരു പഞ്ചായത്ത് ഓഫീസറെ പിടിച്ചിട്ട് താലൂക്ക് ഓഫീസറെ പിടിച്ചിട്ട് ജില്ലാ ഓഫീസറെ പിടിച്ചിട്ട് ഒരു റേഷൻ കാർഡ് വിഷയക്കൊക്കെ പോലുള്ള നിങ്ങൾ ഏത് ഓഫീസർമാരോട്ട് പോയെങ്കിലും ഞങ്ങൾക്ക് ശരിയായ ഷാഫിയായ ഒരു മറുപടി കിട്ടുക സാധ്യമല്ല. കാരണം എന്താ? യോഗ്യതയില്ലാത്ത ആളുകളാണ് എല്ലാ രംഗത്തും നിറഞ്ഞത് കൊണ്ടാണ് പിന്നെ ഉള്ളതിൽ നല്ലത് നോക്കിയിട്ടാണ് ഇപ്പൊ എന്താക്കട്ടെ സെലക്ട് ആക്കുന്നത്. സാധാരണ ഇൽമിന്റെ പ്രഭാഷകരും ആലിമീങ്ങളും പ്രഗത്ഭരുമായ പണ്ഡിതന്മാരും നിറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സ്ഥാനത്തെ നികത്താൻ പറ്റിയ ആൾക്കാർ കിട്ടുന്നില്ല. അതല്ലേ അങ്ങനെ അനുഭവിച്ചിട്ടുള്ളത്. സഅൽതു സമാനി ലിമാ അറാക ഖീമാ വകുന്ത വലൂദൽ ലിർരിജാലി ഖദീമാ വഖാല ലിഅന്നി ഖദ് കബിർതു വഖദ്ദനാ റഹീലുൻ ഇലൽ ഉഖ്റാ വസിർതു സഖീമാ وفارقني من الأولاد ولم يبق من الأولاد إلا هسالة وفارقني من كان قبل كريما. ഇർഷാദുൽ യാഫിയിൽ മഹാനവർകൾ പറഞ്ഞില്ലേ, സഅൽതു സമാനി, എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് സഅൽതു സമാനി, നന്റെ സമാൻ തൊട്ടുകുന്നാണ് കേട്ട ഓ സമാനേ, ഓ കാലമേ, ലിമാറാക ഖീമാ, നീ എന്തേ ഇപ്പൊ ഒരു ഗൊഡ്ഡു പെണ്ണായി പോയേ, പ്രസവിക്കാത്ത പെണ്ണായി പോയേ. വകുന്ത വലൂദൽ ലിർരിജാലി ഖദീമാ, പണ്ട് കാലത്ത് വലിയ വലിയ മഹാന്മാരെ, വലിയ വലിയ ആൺകുട്ടികളെ, ശുജായികളായ ധൈര്യമുള്ള ആൺകുട്ടികളെ നീ പ്രസവിക്കുന്നവളായിരുന്നല്ലോ. ഇപ്പൊ എന്ത് സംഭവിച്ചു? ഇപ്പൊ നല്ല നല്ല ആൺകുട്ടികളായ പണ്ഡിതന്മാരെയോ വലിയ പാണ്ഡിത്യമുള്ള വലിയ വലിയ മഹാന്മാരെയോ നീ എന്തുകൊണ്ട് പ്രസവിക്കുന്നില്ല സമാനേ? ആ സമാൻ തൊട്ട് കേട്ട മഹാൻ നൂറ്റാണ്ടുകൾക്ക് മുന്നോട്ട് ചെന്ന വിഷയമായിട്ട്. കാരണം നല്ല നല്ല ആളുമാരില്ല, മുന്നോലല്ല നല്ല നല്ല ആളുമാറ്. സമാൻ തൊട്ടു നാക്കേട്ടെ, സമാനേ, നിന്റെ പള്ളയിലല്ലേ അമ്പിയാക്കൾ ജനിച്ചത്, സ്വഹാബത്ത് ജനിച്ചത്, അയിമ്മത്തുകൾ ജനിച്ചത്, സലഫു സാലിഹീങ്ങൾ ജനിച്ചത്, മഹാന്മാർ ജനിച്ചത്, താജുൽ ഉലമാ ജനിച്ചത്, ശംസുൽ ഉലമാ ജനിച്ചത്, എം.എ. ഉസ്താദ് ജനിച്ചത് തുടങ്ങിയ വലിയ വലിയ മഹാന്മാരെല്ലാം നിന്റെ പള്ളയിലല്ലയോ ജനിച്ചത്? ഇപ്പൊ എന്ത് സംഭവിച്ചു? ഫഖാല, അപ്പൊ സമാൻ എന്നൊക്കെ മറുപടി തന്നു. എന്തുണ്ട്? ഫഖാല ഖദ് ലിഅന്നി ഖദ് കബിർതു വഖദ്ദനാ, ഒക്കുനക്കിപ്പോ വയസ്സായിട്ട് കുറെ കാലായില്ലേ ഞാൻ പ്രസവിക്കോ ശുരുവായിട്ട്, ഇപ്പൊ നക്ക് വയസ്സായിട്ട്. റഹീലുൻ ഇലൽ ഉഖ്റാ വസിർതു സഖീമാ, ഞാൻ ഇന്ന് രണ്ട് അവസാനായിട്ട് വന്ന് ഞാൻ ഈ ലോകം വിട്ടിട്ട് പോകും ടൈമായിട്ട് വന്ന്. അഥവാ ഖിയാമന്നാൾ സംഭവിക്കവും മുട്ടായി പോയിട്ട്. അതുകൊണ്ട് നല്ല നല്ല മക്കളെ ഇന്ന് നന്നിൽ നിന്ന് നീ പ്രതീക്ഷിക്കണ്ട. വലം യബ്ക മിനൽ ഔലാദി ഇല്ലാ ഹുസാലത്തുൻ വഫാറാഖനി മൻ കാന ഖബുൽ കരീമാ, നണ്ട മക്കളായ വലിയ വലിയ മഹാന്മാർ, വലിയ വലിയ ഔലിയാക്കള്, സ്വാലിഹീങ്ങളെല്ലാം അങ്ങെല്ലാം നണ്ട വിട്ടുപോയാറ്, ഈ ലോകത്തിൽ നിന്ന് മരണപ്പെട്ടു പോയാറ്. ഇപ്പൊ നല്ല നണ്ട മക്കളില് ബാക്കിയായിട്ടില്ല. നല്ല മഹാന്മാരെല്ലാം കഴിഞ്ഞു പോയി. അങ്ങനെ കഴിഞ്ഞിട്ട് എല്ലാ മഹാന്മാരും കഞ്ഞൽ മിന്നായിട്ടിക്കല് എല്ലാത്തിലും ഇങ്ങനെ ഒരുപാട് വിഷയ നബി തങ്ങ ക്യാമനാലാമോ ഉണ്ടാവുന്ന വിഷയ ഒരുപാട് നമുക്ക് പഠിപ്പാട്ട് തന്നെ. എന്തിക്ക്? ഒരു ഭാഗത്ത് യുക്തിവാദിങ്ങ, ഒരു ഭാഗത്ത് നിരീശ്വരവാദിങ്ങ, നവീനവാദിങ്ങ, മുബത്തദീങ്ങ, തബ്ലീഗുകാർ, എല്ലാത്തിനെക്കാട്ടും വലിയ കള്ളത്തരീക്കത്തുകാർ. ഇപ്പ സുബ്ഹാനല്ലാഹ്, ഔലിയാക്കൾ ഡ്യൂപ്ലിക്കേറ്റ്, എല്ലാത്തിലും ഡ്യൂപ്ലിക്കേറ്റ്. എല്ലാത്തിലും ചൈന സെറ്റ് വന്ന പോലെ തരീക്കത്തിലും ചൈന സെറ്റ്. ഇപ്പ ഡ്യൂപ്ലിക്കേറ്റ്.
ത്വരീഖത്ത് ചിന്തേന്ദ്ര സുബ്ഹാനല്ലാഹ്. ഇസ്ലാമിലെ വലിയ ഒരു പദവിയാണ് ത്വരീഖത്ത്, തസവ്വുഫ്, സൂഫിസം. ഇസ്ലാമിന്റെ പൂർണ്ണതയാണത്. ഇസ്ലാമിന്റെ പൂർണ്ണമായ അച്ചടക്കമാണ് തസവ്വുഫ്, ത്വരീഖത്ത്. ആ ത്വരീഖത്ത് കളി സാധനമാക്കിയിട്ട് ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ് വമിനൽ ലവാരിഫി ഫതുൽബൻഹു വഅബ്വിലാ. തസവ്വുഫ് ചെന്നെങ്കിൽ ഇസ്ലാമിന്റെ പൂർണ്ണമായ ശിഷ്ടാചാരമാണ്. അതുകൊണ്ട് ആ തസവ്വുഫിന്റെ വിടക്കാക്കിയിട്ട് നാശാക്കിയിട്ട് ഗലീജാക്കി വിട്ടാറ്. വലിയ ദുഷ്ക, വലിയ സൂക്ഷ്മത. ഹറാം വിടൽ മാത്രമല്ല, കറാഹത്ത് വിടൽ മാത്രമല്ല, ഹലാലായതും അത് കറാഹത്തോ ഹറാമോ ആയിപ്പോവും ചില പേടിയില് അതും വിട്ടിട്ട് വല്ലാത്ത സൂക്ഷ്മതയോട് കൂടി ജീവിക്കലാണ് ത്വരീഖത്ത് ചെന്നെങ്കിൽ. സുബ്ഹാനല്ലാഹ്. അബൂ ദുജാന റളിയല്ലാഹു അൻഹു രോഗിയായിട്ട് കിടന്നപ്പോൾ എല്ലാ മഹാന്മാരും ബഹുമാനപ്പെട്ടവരെ കാണുക പോയാൽ ആ കാണുക പോയപ്പോ അവിടെ ദൂരത്തിൽ നിന്ന് തന്നെ വലിയ പ്രകാശം മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് പ്രകാശിക്കുന്നു. എല്ലാവരും ആശ്ചര്യപ്പെട്ടു പോയാറ്, കേട്ടാറ്, അല്ലയോ മഹാനവർകളെ, നിങ്ങൾക്ക് ഇത്ര വലിയ പദവി, ഇത്ര വലിയ സ്ഥാനം, ഇത്ര വലിയ പ്രകാശം ഈ മറിക്കോമുട്ടാവിടെ ഈ ടൈമിൽ മുഖം പ്രകാശിച്ചിട്ട് ഈമാനികമായ ശോഭയോട് കൂടി മറിക്കുക എങ്ങനെ സാധ്യമായി? നിങ്ങൾ ചെയ്യുന്ന അമലെന്തരേണ്ട് കേട്ടാറ്. മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു ചൊല്ലു, നണ്ടൊട്ടുക്ക് വലിയ അമലൊന്നും നണ്ടൊട്ടുക്ക് ചൊല്ലുകില്ല. പിന്നെയോ ജണ്ട് വിഷയനക്ക് ചൊല്ലാം. എന്താണ് ആ ജണ്ട് വിഷയം? ഒന്ന്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അകത്തില്ലാത്ത ഒരു സംസാരവും എൻ്റെ നാവ് കൊണ്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. അനാവശ്യമായ അല്ലാഹു പൊരുത്തപ്പെടാത്ത ഒരേ ഒരു സംസാരം എൻ്റെ നാവ് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ മുണ്ടിയിട്ടില്ല, ഞാൻ സംസാരിച്ചിട്ടില്ല. രണ്ടാമത്തത് എൻ്റെ കൽബ് കൊണ്ട് ഞാൻ ഒരാളൊട്ടും ഒരു പകയും വെക്കാതെ സലീമായ കൽബാണ് എൻ്റെ കൽബ്. എൻ്റെ കൽബിൽ ആരൊട്ടും വൈരാഗ്യമില്ല, ആരൊട്ടും കിബിറില്ല, ഹസദില്ല, ഡംബില്ല, യാതും ഇല്ലാത്ത ശുദ്ധമായ ഹൃദയമാണ് നണ്ടത്. അതുകൊണ്ടാണ് ഈ മൗത്തിന്റെ സമയത്ത് എൻ്റെ മുഖം പ്രകാശിക്കാനുള്ള കാരണാണ്ട് മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു ചൊന്നെങ്കിൽ, മഹാന്മാർ ചെന്നെങ്കിൽ അങ്ങനെ ആരൊട്ടും അങ്ങ് വൈരാഗ്യല്ല. ചെറിയ മക്കളൊട്ട് വരേക്കും ശുദ്ധമായ മനസ്സോട് കൂടി പെരുമാറുന്ന ആൾമാരായിട്ടിരിക്കരുത്. ആ നിലക്കുള്ള ആ പദവി, ഉന്നതമായ പദവി, മഹാന്മാരെ പദവി ഉണ്ട്. സുബയായെങ്കിൽ യൂട്യൂബ് ഓപ്പൺ ആക്കിയിട്ട് മഹാന്മാരായ ആലിമീങ്ങളെ ചീത്ത പറയല്, ആലിമീങ്ങളെ ഗീബത്ത് പറയല്, ആലിമീങ്ങളെ തെറി പറയല് ഇതായിട്ടിക്കരുത്. ത്വരീഖത്ത് ചെന്നിട്ട് നാണ് ഷെയ്ഖ്, നാണ് കുത്തുബു ചെന്ന് പഠിപ്പാട്ടിയിട്ടുള്ള അങ്ങനത്തെ ആഖിറു സമാന്റെ കാലായിട്ടിക്കരുത്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും വലിയ ജാഗ്രതയോടുകൂടി യഥാർത്ഥ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ വക്താക്കളായി ജീവിച്ചിട്ട് മറിക്കണം. എല്ലാവരും പ്രയത്നാക്കണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഞങ്ങൾക്ക് അതൊക്കെ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ഞങ്ങളെ എല്ലാ പ്രവർത്തനം അവന് പൊരുത്തപ്പെട്ട സ്വാലിഹായ അമലായി ഞങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. ദുആർന്നിട്ട് എൻ്റെ ഫലക്കണിപ്പാട്ടിയിട്ടുള്ള ബഹുമാനപ്പെട്ട അലവി സക്കാഫി ഉസ്താദ് വാദപ്രതിവാദ സ്റ്റേജുകളിലെ ചക്രവർത്തിയുമായ പ്രസിദ്ധ പണ്ഡിതനും വാഗ്മിയുമായ ബഹുമാനപ്പെട്ട അലവി അവറുകളാണ് അടുത്തതായി പ്രസംഗിക്കുന്നത്. അദ്ദേഹത്തെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടെ വന്നിട്ടുള്ള അൻവർ സാദാത്ത് തങ്ങളവറുകളെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ജമലുല്ലൈൽ തങ്ങളും മറ്റു സാദാത്തുകളെയും വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. മക്ബറകൾ അനുഗ്രഹത്തിന്റെ കേന്ദ്രങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഉസ്താദ് അവറുകൾ സംസാരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين
نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن سيدنا محمدا عبده ورسوله وحبيبه وخليله اللهم صل على سيدنا محمد وبارك على آل سيدنا محمد الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني يا رسول الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق بكم عن سبيله ذلكم وصاكم به لعلكم تتقون صدق الله مولانا العظيم صدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين وقال النبي المصطفى محمد صلى الله عليه وسلم أفضل ما قلت أنا والنبيون من قبلي لا إله إلا الله صدق رسول الله يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ആദരണീയരായ സാദാത്തുക്കളെ, ബഹുമാനമുള്ള ഉലമാക്കളെ, ഉസ്താദുമാരെ, കാരണവന്മാരെ, നല്ലവരായ നാട്ടുകാരെ, ശ്രോതാക്കളെ, സഹോദര സഹോദരിമാരെ, മഹാനായ ഖുതുബുസ്സമാൻ അശ്ശൈഖ് അസയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ 432ാമത് ഉറൂസ് മുബാറക്കിൽ ആണ് നാം ഉള്ളത്. ഈ മഹത്തായ സംരംഭത്തെയും സ്ഥാപനത്തെയുമൊക്കെ ജനകീയവൽക്കരിച്ച് വിശ്വോത്തരമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച നമ്മുടെ അഭിമാനമായിരുന്ന നമ്മുടെ നേതാവായ മർഹൂം താജുൽ ഉലമ ശൈഖുന അസ്സയ്യിദ് അബ്ദുറഹ്മാനിൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ ദീപ്ത സ്മരണയിലാണ് നമ്മുടെ ഉറൂസ് മുബാറക്ക് നടക്കുന്നത്. അല്ലാഹു അവരുടെ ഒക്കെ ദറജ അല്ലാഹു അങ്ങേയറ്റം ഉയർത്തട്ടെ. അവരുടെ ബറക്കാത്ത് കൊണ്ട്, ഹക്ക് കൊണ്ട് അല്ലാഹു ഇരുലോക വിജയികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയും അവരുടെയും എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും എല്ലാം അല്ലാഹു നമുക്ക് അതിൽ നിന്നൊക്കെ മോചനം നൽകട്ടെ. പകരം റാഹത്തും സന്തോഷവും ആഫിയത്തും സിഹത്തും ഖുവത്തും
സലാമത്തും തൗഫീഖും അല്ലാഹു ഏറ്റി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എൻ്റെ മാന്യ സുഹൃത്ത് അഹമ്മദ് സഖാഫി നല്ല വഴല് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ആ വഴല് കുറച്ചുകൂടി നീട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മൂപ്പര് നിർത്തിയത്. ഒരുപാട് കാലം അള്ളാഹുവിൻ്റെ ദീനിന് സുന്നത്ത് ജമാഅത്തിന് ഖിദ്മത്ത് ചെയ്യാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു അദ്ദേഹത്തിനും നമുക്കും പ്രദാനം ചെയ്യട്ടെ. ഇവിടെ ഒരല്പസമയം ഇൻഷാ അല്ലാഹ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ കുറിച്ചും സുന്നത്ത് ജമാഅത്തിന്റെ ശിആറുകളിൽ വളരെ പ്രധാനപ്പെട്ട മഖ്ബറകളെ കുറിച്ചും അല്പസമയം പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പരിശുദ്ധ ഇസ്ലാം അല്ലാഹുവിന്റെ മതമാണെന്ന് നമുക്കറിയാം. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അല്ലാഹു സ്വീകരിക്കുന്ന മതം അത് ഇസ്ലാം ദീൻ മാത്രമാണെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഇസ്ലാം ദീൻ മാത്രമേ പാരത്രിക ലോകത്ത് ഉപകാരപ്പെടുകയുള്ളൂ എന്ന കാര്യവും ഖുർആൻ നമ്മെ അടിക്കടി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ومن يبتغي غير الإسلام دينا فلن يقبل منه وهو في الآخرة من الخاسرين. ഇസ്ലാമല്ലാത്ത ഒരു മതത്തെ ഒരാൾ പുൽകിയാൽ അല്ലാഹു അവനിൽ നിന്നത് സ്വീകരിക്കുകയില്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. അവൻ ആഖിറത്തിൽ പരാജിതരിൽ പെട്ടവരാകുന്നു എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇസ്ലാം ദീൻ മാത്രമാണ് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മതം എന്ന കാര്യത്തിൽ യാതൊരു ആശങ്കയും ഉണ്ടാവേണ്ടതില്ല. ആ കാര്യം വളരെ സ്പഷ്ടമാണ്, വ്യക്തമാണ്, കൃത്യമാണ്. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മെ തീർത്തും ആ കാര്യം പഠിപ്പിച്ചിട്ടുള്ളതുമാണ്. സഹോദരങ്ങളെ, എന്നാൽ ആ ഇസ്ലാം ദീൻ ഏതാണ്? ഇസ്ലാമിന്റെ പേരിൽ അതിന്റെ അവകാശവാദങ്ങളുമായി പലരും രംഗത്തുണ്ട്. ആ ഇസ്ലാം ദീൻ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ശരിയായ ആശയങ്ങൾ ഏതാണ്, എന്താണ് ഇസ്ലാം എന്നതിനെ കുറിച്ച് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ പാരമ്പര്യ ഇസ്ലാമിന്റെ വാഹകരാണ്, അതിൽ അടിയുറച്ചവരാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അല്ലാഹു മരണം വരേക്കും നമ്മെ ആ മാർഗത്തിൽ അടിയുറപ്പിച്ച് നിർത്തി തരട്ടെ. പക്ഷേ പല വസ്വാസുകളും നമ്മുടെ രാജ്യത്ത് ഓൺലൈനിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലും ഇങ്ങനെ പ്രചരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ അടിസ്ഥാനം നമ്മൾ മനസ്സിലാക്കണം. ഒരല്പസമയം ആമുഖം എന്ന നിലക്ക് ഞാൻ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഇസ്ലാം എന്നത്, യഥാർത്ഥ ഇസ്ലാം എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 വർഷക്കാലങ്ങളിലായി അവിടുത്തെ സ്വഹാബികൾക്ക് പകർന്നുകൊടുത്ത, പഠിപ്പിച്ചു കൊടുത്ത ആശയങ്ങളാണ്. അതിലാർക്കും സംശയമില്ല. ആ 23 വർഷക്കാലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിച്ചും ആ റസൂലുള്ളാഹിൽ നിന്ന് പകർത്തിയതുമായ ആശയങ്ങളാണ്, സ്വഹാബികൾ പകർത്തിയ ആശയങ്ങളാണ് ഇസ്ലാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വഹാബി വര്യന്മാർ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടും കേട്ടും അനുഭവിച്ചും ജീവിച്ച ആ സ്വഹാബികൾ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് ഇസ്ലാം ദീനിനെ അവരുടെ ജീവിതത്തിലേക്ക് പകർത്തി. ആ സ്വഹാബികൾ അവരുടെ ശിഷ്യഗണങ്ങളായ താബിഉകൾക്ക് ആ ആശയങ്ങൾ പകർന്നു കൊടുത്തു. താബിഉകളോ അവരുടെ ശിഷ്യന്മാരായ തബഉ താബിഉകളിലേക്ക് അത് പഠിപ്പിച്ചു കൊടുത്തു. ഇങ്ങനെ താബിഉകളുടെയും തബഉ താബിഉകളുടെയും കാലഘട്ടമായപ്പോൾ അത്
ആ കർമ്മങ്ങൾ, പ്രിയപ്പെട്ടവരെ, ആ നിയമങ്ങൾ അല്ലെങ്കിൽ ആ ആദർശങ്ങൾ അതൊന്ന് ക്രോഡീകരിച്ചു വെച്ചു. ആ അക്കാലത്ത് ജീവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട 4 ഇമാമുമാർ, അതേ ലക്ഷക്കണക്കിന് ഹദീസ് പാണ്ഡിത്യമുള്ള മഹാമനീഷികളായ 4 പണ്ഡിതന്മാര് ആ ആശയത്തെ ക്രോഡീകരിച്ചു വെച്ചു. ആരാണവർ? ഇമാമുൽ അഅ്ലം അബൂ ഹനീഫത്തുൽ കൂഫി, ഇമാമു ദാരിൽ ഹിജ്റ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു, ഇമാമുൽ അഇമ്മ മുഹമ്മദ് ബിൻ ഇദ്രീസ് അശ്ശാഫിഈ, ഇമാമുസ് സുന്ന അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹും. ആ 4 പണ്ഡിതന്മാർ ഈ ആശയത്തെ ഒന്ന് ക്രോഡീകരിച്ചു വെച്ചു. ഈ ക്രോഡീകരണത്തിനാണ് മദ്ഹബുകൾ എന്ന് പറയുന്നത്. മദ്ഹബുകൾ എന്ന് പറഞ്ഞാൽ അത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും സ്വഹാബത്ത് പഠിപ്പിച്ച താബിഉകൾ പകർന്നു നൽകിയ വ്യാഖ്യാനങ്ങളുടെയും ശരിയായ പകർപ്പുകളാണ്, ശരിയായ ആശയങ്ങളാണ്. സഹോദരങ്ങളെ, ആ ആശയങ്ങൾ പിൽക്കാലത്തുള്ള മറ്റു പണ്ഡിതരിലൂടെ, അഇമ്മത്തുകളിലൂടെ, അതേ സലഫു സാലിഹുകളിലൂടെ, സച്ചരിതരായ മുൻഗാമികളിലൂടെ കൈമാറി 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 കിട്ടിയ ആ മഹത്തായ ആശയങ്ങൾക്കാണ് ഇസ്ലാം ദീൻ എന്ന് പറയുക. ഇത് നമ്മളൊക്കെ പഠിക്കണം, മനസ്സിലാക്കണം. 14 നൂറ്റാണ്ട് കാലത്തെ ആ മഹത്തായ ആശയങ്ങൾ അത് സ്വഹാബികളിലൂടെ, താബിഈകളിലൂടെ, തബഉ താബിഈകളിലൂടെ, മദ്ഹബിന്റെ ഇമാമുമാരിലൂടെ, മറ്റ് അയിമ്മത്തുകളിലൂടെ, സച്ചരിതരായ മുൻഗാമികളിലൂടെ കൈമാറി കൈമാറി വന്ന ആശയങ്ങളാണ് ഇസ്ലാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഹോദരങ്ങളെ, ഇന്നുള്ള ഒരു മനുഷ്യൻ അദ്ദേഹം പറയുകയാണ്, ചിന്തിക്കുകയാണ്, അതൊന്നും ഞാൻ ഉൾക്കൊള്ളില്ല, എന്റെ മുമ്പിൽ ഖുർആനുണ്ട്, സുന്നത്തുണ്ട്, നോക്കും, അതിന് എനിക്ക് പറ്റിയ ഒരു പരിഭാഷ, ഏതെങ്കിലും ഒരു മൗലവി എഴുതിയ പരിഭാഷയും ഞാൻ വായിക്കും. എന്നിട്ട് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്തോ അതാണ് ഇസ്ലാമായി ഞാൻ മനസ്സിലാക്കുകയുള്ളൂ. അതല്ലാതെ ഈ പറഞ്ഞ പൂർവികരായ 14 നൂറ്റാണ്ടിന്റെ പാരമ്പര്യമൊന്നും എന്നോട് പറയേണ്ടതില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ അയാൾക്ക് ഇസ്ലാം ലഭിക്കില്ല. അദ്ദേഹത്തിന് പാരമ്പര്യ ഇസ്ലാം ലഭ്യമാകില്ല. ഖുർആൻ പഠിപ്പിച്ച ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് പറഞ്ഞ ഇസ്ലാം അയാൾക്ക് ലഭിക്കുകയില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. സഹോദരന്മാരെ, ആ ദീനുൽ ഇസ്ലാമിനെ ഞാൻ പറഞ്ഞല്ലോ, മദ്ഹബിന്റെ 4 ഇമാമുമാര് അത് ക്രോഡീകരിച്ചു വെച്ചു. ഇന്ന് ചില ആളുകൾക്കൊക്കെ ഒരു വാദമുണ്ട്. അതെന്താ? മദ്ഹബൊന്നും വേണ്ട, ഇമാമികളൊന്നും വേണ്ട, പിന്നെയോ ഞങ്ങളെ മുമ്പിൽ ഖുർആൻ പരിഭാഷയുണ്ട്, ബുഖാരി പരിഭാഷയുണ്ട്, അത് മതി എന്നൊക്കെ ചിന്തിക്കുന്ന ബാലിശമായ വാദങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മദ്ഹബിന്റെ ഇമാമുമാരെന്ന് പറഞ്ഞാൽ ആ കാലത്തുള്ള ഏറ്റവും വലിയ മഹാരഥന്മാരായ ഹദീസ് പണ്ഡിതന്മാരാണ്. ഞാൻ ഒറ്റ കാര്യം പറയാ, 4 മദ്ഹബിന്റെ ഇമാമുകളിൽ 4ാമത്തെ വ്യക്തിയാണ് ഇമാമുസ് സുന്ന അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ചരിത്രം എടുത്ത് പരതിയാൽ കാണാം, 10 ലക്ഷം ഹദീസുകൾ മനപ്പാടമുള്ളവരാണ് അവർ. 10 ലക്ഷം ഹദീസ്. സഹോദരങ്ങളെ, 10 ലക്ഷം ഹദീസ് എന്ന് പറഞ്ഞാൽ അതിന്റെ സനദ് സഹിതമാണ്. റസൂലുള്ളാഹിയിൽ നിന്ന് അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങളിലേക്ക് എത്തിയ പരമ്പര എന്നോട് ആര് പറഞ്ഞു? ഹദ്ദസനൽ ഹുമൈദിയു അബ്ദുല്ലാഹി ഇബ്നു സഈദ് എന്ന് പറഞ്ഞ് അങ്ങനെ ഓരോ അബ്ദുല്ലാഹി ഇബ്നു സഈദിനോട് സുഫിയാനോട് യഹ്യ ഇബ്നു സഈദ് അൽ അൻസാരി, അവരോട് ഇബ്രാഹിം തമീമിൽ, ഇങ്ങനെ പരമ്പര. ആ പരമ്പര ഇങ്ങനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 5 ആളുണ്ടെങ്കിൽ അവരെ ഒക്കെ മനപ്പാടമാക്കണം, അവരുടെ ചരിത്രം പഠിക്കണം, അവരുടെ കാലഘട്ടം പഠിക്കണം, അവരെവിടെയൊക്കെ ജീവിച്ചു, എന്തൊക്കെ ചെയ്തു, ജീവിതത്തിൽ വല്ലപ്പോഴും കളവ് പറഞ്ഞിട്ടുണ്ടോ, ഹദീസിന്റെ വിഷയത്തിൽ സ്വീകാര്യമാണോ അല്ലേ എന്നിത്യാദി കാര്യങ്ങളൊക്കെ പഠിച്ച് വിധി എഴുതുന്നവരാണ് അവർ.
അങ്ങനെയുള്ള 10 ലക്ഷം ഹദീസ് മനപ്പാടമാക്കിയവരാണ് ഇമാമുസുന്ന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. 10 ലക്ഷം ഹദീസ്. ഹാഫിദ് ദഹബി തന്റെ സിയർ അലാമിൻ നുബലയിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം സുബക്കി തബഖാത്തു ശാഫിഇയ്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു റജബിൽ ഹംബലി തബഖാത്തുൽ ഹനാബിലയിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പണ്ഡിതന്മാരും ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പം 4ാമത്തെ ഇമാമായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ പാണ്ഡിത്യം നിങ്ങൾ ഓർക്കണം, എത്ര വലുതാണ് അവർ. ആ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുന്നത് എന്താ? ഇദാ സുഇൽതു അൻ മസ്അലത്തിൻ, ഒരാൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, ഫലം അറഫിഹാ ഹദീസൻ സ്വരീഹൻ, ഞാൻ എൻ്റെ 10 ലക്ഷം ഹദീസുകൾ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോ അതിന് മറുപടിയായി അതിൽ ഒരൊറ്റ ഹദീസും എനിക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ അവിടെ ഞാൻ പറയുന്ന മറുപടി എന്താണെന്നറിയോ? ഫഖുൽതു ബിഖൗലി ശാഫിഈ റളിയല്ലാഹു അൻഹു. ആ ചോദ്യത്തിന് ഇമാമുൽ അഇമ്മ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു എന്താണോ പറഞ്ഞിട്ടുള്ളത് അതായിരിക്കും എൻ്റെ മറുപടി എന്നാണ്. കാരണം എന്തേ? ലിഅന്നഹു ബലഗനി അനിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിൽ നിന്ന് എനിക്കൊരു ഹദീസ് ലഭിച്ചിട്ടുണ്ട്. എന്താണ് അതിൽ പറയുന്നത്? ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ, ലോകം മുഴുക്കെ ഭൂമി മുഴുക്കെ വിജ്ഞാനം കൊണ്ട് നിറക്കുന്ന ഒരു ഖുറൈശി പണ്ഡിതൻ വരാനുണ്ടെന്ന് അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഖുറൈശി പണ്ഡിതൻ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ആണെന്ന് ഞാനിതാ ഉറപ്പിക്കുന്നു. അതുകൊണ്ട് ഇമാം ഷാഫിയോളം പാണ്ഡിത്യമുള്ള ഒരു പണ്ഡിതൻ പിന്നീട് ഖുറൈശിയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ഷാഫി ഇമാം ഈ വിഷയത്തിൽ എന്തു പറഞ്ഞോ അതായിരിക്കും എന്റെ മറുപടി എന്നാണ്. അപ്പൊ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ പാണ്ഡിത്യവും വിജ്ഞാനവും എത്രയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഷാഫി ഇമാമിന്റെ ഉസ്താദാണ് ഇമാമു ദാരിൽ ഹിജ്റ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, ആ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെയും മുമ്പ് ജീവിച്ചവരാണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അതേ, സ്വഹാബത്തിനെ നേരിൽ കണ്ടവരാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള സ്വഹാബികളെ നേരിൽ കണ്ടവരാണ്. അപ്പൊ ആ 4 മദ്ഹബിന്റെ ഇമാമുകളുടെ പാണ്ഡിത്യം, അവരുടെ വിജ്ഞാനം എത്രയാണ് നിങ്ങൾ ചിന്തിക്കണം. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള ചില കഥയില്ലാത്ത മൗലവിമാര് പറയുന്നത് എന്താണെന്നറിയോ? ഷാഫി ഇമാമിന് കിട്ടാത്ത ഹദീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പച്ചയായി പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് നിങ്ങൾ ഓർക്കണം സഹോദരങ്ങളെ. അവരൊക്കെ വലിയ ഹദീസ് പണ്ഡിതരാണ്, ലക്ഷക്കണക്കിന് ഹദീസ് പാണ്ഡിത്യമുള്ളവരാണ്. അതുകൊണ്ട് അവരൊക്കെ ക്രോഡീകരിച്ച ആ ക്രോഡീകരണം, അതാണ് മദ്ഹബുകൾ, അതാണ് ഇസ്ലാം ദീൻ എന്ന് പറയുന്നത്. ആ ആശയങ്ങൾ കൈമാറി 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 വന്നിട്ടുള്ള അതിന്റെ പേരാണ് ഇസ്ലാം എന്നത്. ആ ഇസ്ലാമിന്റെ മറ്റൊരു പേരാണ് സുന്നത്ത് ജമാഅത്ത്. അതിന്റെ വാക്താക്കൾക്ക് പറയുന്ന പേരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ സുന്നികൾ എന്നൊക്കെ പറയുന്നത് ഈ പാരമ്പര്യ ഇസ്ലാമിന്റെ വാക്താക്കൾക്ക് പറയുന്ന പേരാണ്. ഇത് നമ്മളെല്ലാവരും പഠിക്കണം, മനസ്സിലാക്കണം. അതാണ് സുന്നത്ത് ജമാഅത്ത്, അതാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്നത്. ഈ പാരമ്പര്യ ഇസ്ലാമിലായിരിക്കണം നമ്മളൊക്കെ അടിയുറച്ച് ജീവിക്കേണ്ടത് എന്ന കാര്യം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹയിലൂടെ നമ്മളൊക്കെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന, നിർബന്ധമായും 17 തവണ നമ്മളൊക്കെ ദുആർക്കുകയാണ്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അല്ലാഹുവേ നേർവഴിയിൽ ഞങ്ങളെ നീ അടിയുറപ്പിച്ച് നിർത്തി തരണമേ, നേർവഴിയിൽ ഞങ്ങളെ നീ അടിയുറപ്പിച്ച് നിർത്തി തരണമേ. നമ്മൾ ദുആ ചെയ്യുകയാണ്. ഏതാണ് ആ നേർവഴി? സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന വഴിയാണത്. ഏതാണ് ആ വഴി? സൂറത്തുൽ ഫാത്തിഹയിൽ തൊട്ടടുത്ത വചനത്തിലൂടെ അല്ലാഹു നമുക്ക് വിശദീകരിച്ചു തന്നു. ഏതാണ് ആ മാർഗം? സിറാത്തുല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ശരിയായ മാർഗം ഏതാ?
അത് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹു അനുഗ്രഹിച്ച മഹാത്മാക്കളുടെ മാർഗമാകുന്നു. നോക്കൂ നിങ്ങൾ, ഖുർആൻ പറയുന്നത് സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ശരിയായ ഇസ്ലാം ഏതാണ് എന്ന ചോദ്യത്തിനുള്ള മറുപടിയായി അള്ളാഹു പറയുന്നത് എന്താ? സിറാത്തുൽ ഖുർആനി വസ്സുന്ന എന്നല്ല, ഖുർആനിന്റെ മാർഗം സുന്നത്തിന്റെ മാർഗം എന്നല്ല. എന്തേ? ഖുർആനും സുന്നത്തും ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമാണല്ലോ. ആണ്, ഇസ്ലാമിന്റെ അടിസ്ഥാന മൂല്യമാണ്. അതിലൊക്കെ സംശയമില്ല, അതിലൊന്നും സംശയമില്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ അല്ലാഹു തആല നേർവഴി ഏതാണ് എന്ന് പഠിപ്പിച്ചു തരുന്നിടത്ത്, വിശദീകരിച്ച് തരുന്നിടത്ത് സ്വീകരിച്ച ശൈലി എന്താണ് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. സിറാത്തുൽ ഖുർആനി വസ്സുന്ന എന്നല്ല, ഖുർആനിന്റെ മാർഗം സുന്നത്തിന്റെ മാർഗം എന്നല്ല. എന്തേ? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ വിഭാഗം വിഘടന വിധ്വംസക പാർട്ടികൾക്കും അല്ലെങ്കിൽ അവാന്തര വിഭാഗങ്ങൾക്കും അവകാശപ്പെടാം, ഞങ്ങളാണ് ആ പറഞ്ഞ ആളുകൾ, ഞങ്ങൾ ഖുർആന്റെ ആളുകളാ, ഞങ്ങൾ സുന്നത്തിന്റെ വാഹകരാ, ഞങ്ങൾ തൗഹീദിലേക്ക് ക്ഷണിക്കുന്നവരാ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് അവകാശവാദം ഉന്നയിക്കാം. നോക്കൂ, നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ലോകതലത്തിൽ തന്നെ ഖാദിയാനികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം പ്രവാചകനാണെന്ന വാദവുമായി രംഗത്ത് വന്ന, തലക്ക് സുഖമില്ലാത്ത, അതെ അവിഭക്ത ഇന്ത്യയിലെ പഞ്ചാബിൽ ജനിച്ച, തലക്ക് വേണ്ടതുപോലെ വെളിവില്ലാത്ത മൂത്രവാർച്ചക്കാരനായ മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനി എന്ന മനുഷ്യൻ താൻ പ്രവാചകനാണ്, നബിയാണ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? തെളിവെന്താ? മൂപ്പർക്ക് ഓതാനുള്ളത് ഖുർആനാണ്, സുന്നത്താണ്. നോക്കൂ, നിസ്കാരം 3 വഖത്ത് മാത്രമേ ഉള്ളൂ എന്ന് വാദിച്ച് രംഗത്ത് വന്ന ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്ന പേര് തന്നെയുള്ള മൗലവി ചേകന്നൂർ മൗലവി നിസ്കാരം 3 വഖത്താന്ന് പറയുന്നവരാണ്. ആ വിഭാഗം അവർക്ക് ഓതാനുള്ളതും ഖുർആനാണ്, അവർക്ക് പറയാനുള്ളതും ഹദീസാണ്. നോക്കൂ, ഇവിടെയുള്ള സലഫികൾ എന്ന് പറയുന്ന വഹാബികൾ അല്ലെങ്കിൽ മുജാഹിദുകൾ, പേരെന്ന് പറഞ്ഞാലും മൗദൂദികൾ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി, അവർക്കും ഓതാനുള്ളത് ഖുർആനാണ്. ഖുർആൻ ഓതി അവർ പറയുന്നത് എന്താ? മുസ്ലിമീങ്ങളൊക്കെ കാഫിറുകളാണ്, മുസ്ലിമീങ്ങളൊക്കെ മുശ്രിക്കുകളാണ്, അവരൊക്കെ അബൂജഹലുകളാണ്, മുർത്തദ്ദുകളാണ്. ഓതാനുള്ളത് എന്താ? അവർക്കും ഖുർആനാണ്, ഹദീസാണ്. ഖുർആനിനെയും ഹദീസിനെയും ഓതി ദുർവ്യാഖ്യാനിക്കുന്ന പ്രവണതയാണ് സഹോദരങ്ങളെ അവരൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു ജല്ല വഅല നമ്മോട് പറഞ്ഞു, നേർവഴി സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ആ മാർഗം അതേതാണെന്നറിയോ? അത് ഖുർആൻ ആരെങ്കിലും ഓതിയത് കൊണ്ട് മാത്രം ആ മാർഗമാവില്ല. പിന്നെയോ ആ ഖുർആനും ആ സുന്നത്തും നേരിൽ കാണുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും ആ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ആശയങ്ങളിൽ അധിഷ്ഠിതമായി സൂക്ഷ്മതയോടെ ജീവിതം നയിക്കുകയും ചെയ്ത മഹാത്മാക്കളുണ്ട്. അവരുടെ മാർഗമാണ് ഇസ്ലാം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹു അനുഗ്രഹിച്ച ആ മഹാത്മാക്കളുടെ മാർഗമാണ് സ്വർഗത്തിലേക്ക് പോകുന്ന ഇസ്ലാം. ആ മഹാത്മാക്കൾ ആരാ? അത് സൂറത്തുൻ നിസാഇൽ അല്ലാഹു പഠിപ്പിച്ചു. മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്വാലിഹീൻ. നമ്മൾ പറയുന്ന മഹാത്മാക്കൾ എന്ന് പറയുന്നവർ, അതെ സച്ചരിതരായ ആ സജ്ജനങ്ങളുടെ പാത, അതാണ് ശരിയായ ഇസ്ലാം. സഹോദരങ്ങളെ, അവരുടെ മാർഗമാണ്, അതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന വഴി. ആ മാർഗം എന്ന് പറയുന്നത് അമ്പിയാക്കളുടെ, സുദ്ദീഖീങ്ങളുടെ, സ്വഹാബത്തിന്റെ, ശുഹദാക്കളുടെ, സ്വാലിഹീങ്ങളുടെ വഴികളാണ്. അവർ പഠിപ്പിച്ച ആശയങ്ങളാണ്, അവർ പഠിപ്പിച്ച വിശ്വാസമാണ്, അവർ കാണിച്ചു തന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. അതാണ് ശരിയായ ഇസ്ലാം. അത് ഗൈറിൽ മഗ്ലൂബി അലൈഹിം, ആ മാർഗം അല്ലാഹുവിന്റെ കോപത്തിന് ഇരയായവരുടെ വഴിയല്ല. വലദ്ദാല്ലീൻ, അത് വഴിപിഴച്ചവരുടെ മാർഗവുമല്ല. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ മാർഗത്തെ കുറിച്ചാണ്
സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്. അതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതാണ് സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ശരിയായ മാർഗം, ശരിയായ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത്. നമ്മൾ ഇത് മനസ്സിലാക്കണം. നമ്മൾ മറക്കാതെ ഫാത്തിഹ സൂറത്ത് ദിവസവും നിർബന്ധമായി 17 തവണ ഓതിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ മനസ്സിന്റെ അടിത്തട്ടിലൂടെ, സ്മൃതിപഥത്തിലൂടെ ഈ ആശയം ദിവസവും ഓടിക്കൊണ്ടിരിക്കണം. അതെ, സജ്ജനങ്ങളുടെ, മഹാത്മാക്കളുടെ ആ മാർഗമാണ് ശരിയായ ഇസ്ലാം. അതാണ് സ്വർഗത്തിലേക്ക് പോകുന്ന വഴി. ആ മാർഗത്തിന്റെ പേരാണ് സുന്നത്ത് ജമാഅത്ത്. ആ മാർഗത്തിന്റെ പേരാണ്, അതിന്റെ വാഹകർക്ക് പറയുന്ന പേരാണ് അഹ്ലുസ് സുന്നത്തി വൽ ജമാഅ, അല്ലെങ്കിൽ സുന്നികൾ എന്ന് പറയുന്നത് ഈ മാർഗത്തെ കുറിച്ചാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു പേര് ചില ആളുകളൊക്കെ പറയും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വന്നതിന്റെ ശേഷാണ് ഇങ്ങനെ സുന്നി, അഹ്ലുസുന്ന എന്തൊക്കെ പേര് പറയാൻ തുടങ്ങിയത് എന്ന ഒരു കുപ്രചരണം ചില ആളുകളൊക്കെ നടത്താറുണ്ട്. ശരിയല്ല. ഈ പേര് നമ്മളാരും പറഞ്ഞതല്ല. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഒരു സന്ദർഭത്തിൽ അവിടെ നിന്ന് പറഞ്ഞു, ബനു ഇസ്രായേലിയർ 72 വിഭാഗമായി തീർന്നിട്ടുണ്ട്. 72 വിഭാഗമായി അവർ ശിഥിലമായി. എന്നാൽ വസതഫ്തരിഖു ഉമ്മത്തി അലാ 73 ഫിർഖ, എൻ്റെ ഉമ്മത്ത് 73 വിഭാഗമായി തീരും. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, എൻ്റെ ഉമ്മത്ത് 73 വിഭാഗമാവും. കുല്ലുഹും ഫിന്നാർ, അവരെല്ലാവരും നരകത്തിലാകുന്നു. ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരു വിഭാഗം മാത്രമാണ് അതിൽ നിന്ന് ഒഴിവുള്ളത്. ആ ഒരു വിഭാഗം മാത്രമേ സ്വർഗത്തിൽ പോകൂ. അല്ലാത്ത 72 വിഭാഗവും നരകത്തിലാകുന്നു എന്ന് പറയുന്നത് ആരാ? അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നോക്കൂ നിങ്ങൾ, ആ റസൂലുള്ളാഹി ആ പറയുന്ന ആ പ്രസ്താവന നമ്മൾ ശരിക്ക് പഠിക്കണം. അവിടുന്ന് പറഞ്ഞത് എന്താ? സതഫ്തരിഖു ഉമ്മത്തി എന്ന, എൻ്റെ ഉമ്മത്ത് അത് ശിഥിലമാകും, 72 വിഭാഗമായി നരകത്തിൽ പോകുമെന്നാണ്. ഈ ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ അത് ആരാ? ഹദീസ് വ്യാഖ്യാതാക്കൾ പറഞ്ഞു, അത് ഉമ്മത്തുൽ ഇജാബത്താണ്. ഉമ്മത്തുൽ ദഅവത്തല്ല, ഉമ്മത്തുൽ ഇത്തിബാഉമല്ല, ഉമ്മത്തുൽ ഇജാബത്താണ്. ആ ഇജാബത്തിന്റെ ഉമ്മത്ത് 72 വിഭാഗമായി നരകത്തിൽ പോകും. ആരാണ് ഈ ഉമ്മത്തുൽ ഇജാബത്ത് എന്ന് പറഞ്ഞാൽ? അത് ഞങ്ങള് അല്ലാഹുവിലും റസൂലിലും വിശ്വസിക്കുന്നവരാണെന്ന് പറയുന്ന ആരെല്ലാം ഉണ്ടോ അവരൊക്കെ കുറിച്ചാണ് പറയുന്നത്. ഞങ്ങൾ അള്ളാഹുവിന്റെ ആളുകളാണ്, ഞങ്ങൾ റസൂലുള്ളാഹിന്റെ സുന്നത്തിന്റെ വാഹകരാണ്, ഞങ്ങൾ ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കുന്നവരാണ് എന്ന് പറയുന്ന കക്ഷികൾ 72 വിഭാഗമായി നരകത്തിലേക്ക് പോകുന്നു. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ആ പോകുന്ന ആളുകൾ ആരാണ്? റസൂലുള്ളാഹിയുടെ ഈ ഹദീസിൽ നിന്ന് സ്പഷ്ടമായി അവര് ഷഹാദത്ത് കലിമ ചൊല്ലുന്നവരാണ്, അല്ലേ? അവർ നിസ്കരിക്കുന്നവരാണ്, അവർ നോമ്പനുഷ്ഠിക്കുന്നവരാണ്, അവർ ഹജ്ജും ഉംറയും നിർവഹിക്കുന്നവരാണ്, അവർ സ്വതക്ക ചെയ്യുന്നവരാണ്, അവർ പള്ളി ഉണ്ടാക്കുന്നവരാണ്, അവർ ഖുർആൻ പാരായണം ചെയ്യുന്നവരാ, അവർ താടി വെക്കുന്നവരാണ്. ഇതൊക്കെ അവർ ചെയ്യും. പക്ഷേ കുല്ലുഹും ഫിന്നാർ, അവരൊക്കെയും നരകത്തിലാകുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം, പഠിക്കണം. നമ്മുടെ ആളുകൾക്ക്, സാധാരണക്കാർക്ക് ഒരു ധാരണയുണ്ട്, എന്തായാലും എന്താ, അവരും നിസ്കരിക്കണില്ലേ, നോമ്പനുഷ്ഠിക്കണില്ലേ, അവരും താടി വെക്കണില്ലേ, ഓരും പള്ളി പോണില്ലേ, അവരും ഖുർആൻ ഓതുന്നില്ലേ എന്ന ഒരു മൗഢ്യമായ ചിന്ത നമുക്കുണ്ട്. എന്നാ അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് എന്താ? അതൊക്കെ ചെയ്യും അവർ, പക്ഷേ കുല്ലുഹും ഫിന്നാർ, അവരൊക്കെ നരകത്തിലാകുന്നു. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, അല്ല 72 വിഭാഗം നരകത്തിലേക്ക് പോകുമ്പോ സ്വർഗപ്രവേശനം നേടുമെന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ടല്ലോ, മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് നബിയെ ആ ഒരു വിഭാഗം എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, ഖാല മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബികളും നിലകൊണ്ട മാർഗത്തിൽ സഞ്ചരിക്കുന്നവരാരോ അവരാണ് സ്വർഗത്തിലേക്ക് പോവുക.
ഹാഫിദ് അബുൽ ലൈഥി സമർഖന്ദി, ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി, ഇമാം അബുൽ ഫത്ഹ് ഷഹ്റസ്ഥാനി, അവരൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്: മാ ഹാദിഹിൽ വാഹിദ, ആരാണ് സ്വർഗ്ഗത്തിലേക്ക് പോകുന്നത് നബിയെ എന്ന് ചോദിച്ചപ്പോ ഖാല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അഹ്ലുസുന്നത്തി വൽ ജമാഅ, സ്വർഗ്ഗത്തിലേക്ക് പോകുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താകുന്നു. അങ്ങനെ തന്നെ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസ് ഇമാമുമാർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നു. അപ്പോ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന ഈ പേര് സഹോദരങ്ങളെ നമ്മൾ ഇട്ടതല്ല, അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച പേരാണ്. ഈ മാർഗത്തിലാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. അതിൽ നിന്ന് വിഘടിച്ചു പോയാൽ, അതിൽ നിന്ന് വ്യതിയാനം സംഭവിച്ചാൽ അവർക്കാണ് മുബ്തദിഉകൾ എന്ന് പറയുക, മതനവീകരണവാദികൾ, സുന്നി അല്ലാത്തവർ എന്ന് പറയുക. അങ്ങനെ സുന്നി അല്ലാത്തവരായാലുള്ള ദുരന്തം എന്താ? അവര് നിസ്കരിക്കുന്നുവല്ലോ, നോമ്പനുഷ്ഠിക്കുന്നുവല്ലോ, അതുകൊണ്ടൊന്നും കാര്യമില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യഖ്ബലുല്ലാഹു ലിസാഹിബി ബിദ്അ. അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, ലാ യഖ്ബലുല്ലാഹു ലിസാഹിബി ബിദ്അ. സുന്നിയല്ലാത്ത വ്യക്തി, അതേ പുത്തൻവാദിയായ മതനവീകരണവാദിയായ വ്യക്തി ഉണ്ടല്ലോ, അവരിൽ നിന്ന് അല്ലാഹു സ്വീകരിക്കുകയില്ല. ലാ യഖ്ബലുല്ലാഹ്, അല്ലാഹു സ്വീകരിക്കുകയില്ല. സൗമൻ, അവൻ നിർവഹിക്കുന്ന നോമ്പ് അല്ലാഹു സ്വീകരിക്കൂല. വലാ സ്വലാത്തൻ, അവന്റെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല. വലാ സ്വദഖത്തൻ, അവർ നിർവഹിക്കുന്ന സകാത്ത്, സ്വദഖ, ലക്ഷക്കണക്കിന് രൂപയുടെ സകാത്തും സ്വദഖയും ഒക്കെ അവർ നൽകും. പക്ഷേ അല്ലാഹുവിന് അതിന്റെ ആവശ്യമില്ല. വലാ ഹജ്ജൻ വലാ ഉംറ, പുത്തൻവാദിയായ മനുഷ്യൻ, സുന്നിയല്ലാത്ത മനുഷ്യൻ, അവൻ നിർവഹിക്കുന്ന ഹജ്ജും ഉംറയും അല്ലാഹു സ്വീകരിക്കുകയില്ല. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ അല്ലാഹു സ്വീകരിക്കാതെ തള്ളണം എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അവർക്ക് സുന്നി അല്ലാതെയാവാം, അവനിക്ക് സലഫിയാവാം, അവനിക്ക് മൗദൂദിയാവാം, അവനിക്ക് വഹാബിയാവാം, അവനിക്ക് എന്തുമാവാം. അവർ ചെയ്യുന്ന ഇബാദത്തുകൾ ലാ യഖ്ബലുല്ലാഹ്, അല്ലാഹു സ്വീകരിക്കുകയില്ല. ഇത് ഞാൻ പറയുന്നതല്ല, ഞങ്ങൾ പറയുന്നതല്ല, സമസ്ത വന്നതിന് ശേഷം പറയുന്നതല്ല. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നോക്കൂ നിങ്ങൾ, നമ്മെ സ്വർഗ്ഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി അല്ലാഹു പറഞ്ഞയച്ചതാണ്. ആ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ പുത്തൻവാദികൾ, സുന്നിയല്ലാത്ത ആളുകൾ, അവർ ചെയ്യുന്ന ഇബാദത്തുകളൊന്നും അല്ലാഹു സ്വീകരിക്കൂല. റസൂലുള്ളാഹി തങ്ങൾ ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞു, വലാ സർഫൻ വലാ അദ്ലാ, ഫർളോ സുന്നത്തോ ആയ ഓരൊറ്റ ഇബാദത്തും അല്ലാഹു സ്വീകരിക്കൂല. എന്നിട്ടോ യഖ്റുജു മിനൽ ഇസ്ലാം, അവൻ ഇസ്ലാമിൽ നിന്ന് തെറിച്ചു പോകും. അതാണ് പുത്തൻവാദിയായാലുള്ള ദുരന്തം. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മളൊക്കെ മനസ്സിലാക്കണം. എൻ്റെ സഹോദരിമാർ, ഇത് വളരെ ഗൗരവത്തോടെ എടുക്കണം. ചില ആളുകളൊക്കെ പറയും, നമ്മുടെ കുട്ടികൾ, അവനവന്റെ കുട്ടികളെ പുത്തൻവാദികളായ, സലഫികളായ, മൗദൂദികളായ ആളുകളെ സ്ഥാപനത്തിൽ, സ്കൂളിൽ, മദ്രസയിൽ, കോളേജിലേക്ക് പറഞ്ഞയച്ചിട്ട് നമ്മളെങ്ങനെ അഭിമാനിക്കും? കാര്യം എന്തായാലും എൻ്റെ കുട്ടി ഇപ്പൊ പഴയ മാതിരി ഒന്നുമല്ല, ഓ 5 വക്ത് നിസ്കരിക്കുന്നുണ്ട്, ഓ പള്ളി പോകുന്നുണ്ട് എന്നൊക്കെ പറയും. എന്താ ഈ നിസ്കാരം കൊണ്ട് കാര്യം? സഹോദരങ്ങളെ, പുത്തൻവാദികളുടെ ഒരു ഇബാദത്തും അല്ലാഹു സ്വീകരിക്കുകയില്ല. അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, മൻ അഹദസ ഹദസൻ, മൻ അഹദസ ഹദസൻ, ആരെങ്കിലും ഒരാൾ പുത്തൻവാദിയായാൽ, സുന്നി അല്ലാത്തവനായാൽ,
റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. ഔ ആവാ മുഹദിസൻ, അല്ലെങ്കിൽ അവൻ സുന്നി അല്ലാത്തവനായിട്ടൊന്നുമില്ല, അവൻ സുന്നി തന്നെയാണ് അവൻ പറയുന്നത്. പക്ഷേ ഓൻ എന്തു ചെയ്തു? ഔ ആവാ മുഹദിസൻ, ഒരു പുത്തൻവാദിയായ വ്യക്തിക്ക്, പുത്തൻവാദി സുന്നി അല്ലാത്ത ആളുകൾക്ക്, സലഫികൾക്ക്, മൗദൂദികൾക്ക് ആവശ്യമായ ഒത്താശ ചെയ്തു കൊടുത്താൽ, ഓർക്കണേ അതിന്റെ ദുരന്തം എന്താണ്? സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവന്റെ മേലിൽ അല്ലാഹുവിന്റെ ശാപമുണ്ട്, അല്ലാഹുവിന്റെ റഹ്മത്ത് അവന് ലഭിക്കില്ല. ശപിക്കുന്ന മുഴുവൻ ആളുകളുടെയും ശാപം അവനുണ്ട്. മലക്കുകളുടെ ശാപവും അവനുണ്ട്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ ഉൾക്കൊള്ളുന്ന മുഴുവൻ മനുഷ്യർ, വന്നാസി അജ്മഈൻ, മുഴുവൻ ആളുകളുടെയും ശാപം ഈ സുന്നി അല്ലാതെയായ ആളുകൾ, പുത്തൻവാദിയായിട്ടുള്ള ആളുകൾക്ക് ഉണ്ട്. അല്ലെങ്കിൽ പുത്തൻവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നവർക്കുണ്ടെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ എന്ത് തന്നെ വന്നാൽ പോലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് സുന്നി അല്ലാത്ത അവസ്ഥ നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. രാഷ്ട്രീയപരമായി ഒരുപക്ഷെ വിവിധ തട്ടുകളിൽ, വിവിധ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരുണ്ടാകും. സാംസ്കാരികമായി വ്യത്യസ്ത തട്ടുകളിൽ പ്രവർത്തിക്കുന്നവരുണ്ടാവാം. അതൊന്നും ഇസ്ലാമിക വിരുദ്ധമല്ലാത്തിടത്തോളം കാലം നമ്മൾ അതിനെതിർക്കുന്നില്ല. പക്ഷേ ഈമാനികമായി, ആദർശപരമായി, മതപരമായി സുന്നി അല്ലാത്തവരായാൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് പുറത്തു പോയാൽ സഹോദരങ്ങളെ, അവർക്ക് നരകമാണ്. അവർക്ക് അല്ലാഹുവിന്റെ ശാപമുണ്ടെന്ന് പറഞ്ഞാൽ മരിക്കുന്ന സന്ദർഭത്തിൽ ഈമാനില്ലാതെ സൂഉൽ ഖാത്തിമയോടെ അവന്റെ ജീവൻ നഷ്ടപ്പെടും, അവൻ മരിക്കേണ്ടി വരും. അല്ലാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് അതാണ് ഇസ്ലാം, പാരമ്പര്യ ഇസ്ലാം അതാണ് സുന്നത്ത് ജമാഅത്ത്. അത് മാത്രമേ സത്യമുള്ളൂ. അതിൽ നമ്മളെല്ലാവരും അടിയുറച്ച് ജീവിക്കാൻ നാം ഒക്കെ ശ്രമിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്ലാമിക ആദർശങ്ങൾ, അതേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിസ്ഥാന വിശ്വാസമാണ്, അടിസ്ഥാന തത്വമാണ് തഅ്ളീമു മാ അല്ലമല്ലാഹ് വ തഹ്ഖീറു മാ ഹഖറല്ലാഹ്. അല്ലാഹു ബഹുമാനിച്ചവയെ ബഹുമാനിക്കുക, അല്ലാഹു ആദരിച്ചവരെ ആദരിക്കുക. അല്ലാഹു നിസ്സാരപ്പെടുത്തിയ ആളുകളുണ്ട്, അവരുടെ നിസ്സാരതയെ നാമും അതേ രൂപത്തിൽ കാണുക, അവരെ പിന്നെ ബഹുമാനിക്കാൻ പാടില്ല. ഈ വിധത്തിൽ ഏതെങ്കിലും ഒരാൾ പ്രവർത്തിക്കുമ്പോഴാണ് അവന്റെ ഈമാൻ പരിപൂർണമാവുകയുള്ളൂ. അല്ലാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കുക, ബഹുമാനിച്ച വസ്തുക്കളെ ബഹുമാനിക്കുക, ബഹുമാനിച്ച സമയങ്ങളെ ബഹുമാനിക്കുക, ബഹുമാനിച്ച വ്യക്തികളെ ബഹുമാനിക്കുക. തഅ്ളീമു മാ അല്ലമല്ലാഹ്, അല്ലാഹു ബഹുമാനിച്ച എന്തെല്ലാമുണ്ടോ അതിനെയൊക്കെ ബഹുമാനിക്കുക എന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വമാണ്. ഞാനത് വിശദീകരിച്ച് പറയേണ്ടതാണ്, അതിലേക്കൊന്നും കടക്കാൻ സമയമില്ല. പ്രിയപ്പെട്ടവരെ, ആ ബഹുമാനിച്ച വസ്തുക്കളിൽ, അല്ലാഹു ബഹുമാനിച്ച വ്യക്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് അമ്പിയാക്കളും ഔലിയാക്കളും. അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഹദീസുകൾ പറഞ്ഞു. അതിലൊക്കെ അല്ലാഹു പറഞ്ഞത് ഇന്ന ഇബാദി എന്ന, എന്റെ അടിമകളാണ് അവർ. നമ്മൾ ചിലവരെ പറ്റി പറയില്ലേ, നല്ലത് ചെയ്ത മക്കളെ പറ്റി, 4-5 മക്കളുണ്ടെങ്കിൽ ഒരു മകൻ നന്നായി നല്ല മാർക്കോടെ അവൻ ഉന്നതമായ ഒരു വിജയം നേടി പരീക്ഷയിൽ, എന്നാൽ നമ്മൾ അഭിമാനിക്കും, മോൻ എന്റെ മോനാണ്, മറ്റുള്ള 4 മക്കളും ഇയാളുടെ മോൻ തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്കെന്താ അഭിമാനിക്കാൻ വകയുണ്ട്. അതുകൊണ്ട് അവൻ എന്റെ മോനാണ് എന്ന് നമ്മൾ പറയുന്നത്. ഇതുപോലെ അല്ലാഹു അവന്റെ ഔലിയാക്കൾ, ഇഷ്ടദാസന്മാരെ കുറിച്ച് പറയുന്നത്
ഇബാദി, എന്റെ അടിമകൾ എന്നാണ്. എന്റെ അടിമയാണ് അവർ. അള്ളാഹു ബഹുമാനിച്ചവരാണ്. ആ ബഹുമാനിച്ച മഹാത്മാക്കളെ ബഹുമാനിക്കുക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. സഹോദരങ്ങളെ, അവരിൽപ്പെട്ടവരാണ് അമ്പിയാക്കളും ഔലിയാക്കളും. നമ്മൾ മക്ബറകൾ എന്ന് പറയുമ്പോ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും മക്ബറകൾ, ആ മക്ബറകൾ എന്ന് പറഞ്ഞാൽ ആ മഹാത്മാക്കൾ അവരുടെ ജീവിതത്തിനു ശേഷം, മരണത്തിനു ശേഷം അവർ ജീവിക്കുന്ന, അവർ വിശ്രമിക്കുന്ന കേന്ദ്രങ്ങളാണ് മക്ബറകൾ, അല്ലെങ്കിൽ ജാറങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ഈ കേന്ദ്രങ്ങൾ. സഹോദരങ്ങളെ, ഞാൻ ഒരു കാര്യം ഖേദപൂർവം പറയട്ടെ. ഇസ്ലാമിന്റെ പേരിൽ രംഗത്തുള്ള വഹാബികളെന്നോ നിങ്ങളെ നാട്ടിൽ സലഫികൾ എന്നൊക്കെ പറയുന്ന ഈ വിഭാഗം ആളുകൾ പറയുന്നത് എന്താണ്? ഈ മഹാത്മാക്കളുടെ മക്ബറകൾ എന്ന് പറഞ്ഞാൽ അത് ലഅനത്തിന്റെ കേന്ദ്രങ്ങളാണ്. മഅദല്ലാഹ്, അത് ശാപകേന്ദ്രങ്ങളാണ്. മുഴുവൻ ജാറങ്ങളും പൊളിച്ചു കളയേണ്ടതാണ്. എത്രത്തോളം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പച്ച കുബ്ബയുണ്ടല്ലോ, ആ ജാറം വരേക്കും അടിച്ചു പൊളിച്ച് നിരപ്പാക്കി കളയും ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ എന്ന് വരെ പറയുന്നവരാണ് നമ്മുടെ രാജ്യത്തുള്ള പുത്തൻവാദികൾ, സുന്നികളല്ലാത്തവർ എന്ന കാര്യം നമ്മൾ പഠിക്കണം. എന്നാൽ ഇസ്ലാമിന്റെ ഭാഷ എന്താണ്? ഇസ്ലാമിന്റെ തീരുമാനം എന്താണ്? ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത് എന്താണെന്നറിയോ? മഹാത്മാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറകൾ, അവരുടെ അന്ത്യവിശ്രമ കേന്ദ്രങ്ങൾ. നമുക്ക് പറയാം, നമ്മുടെ ഖുത്ബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ശരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ കേന്ദ്രം, അത് സഹോദരങ്ങളെ അനുഗ്രഹീതമായ കേന്ദ്രമാണ്. അത് മക്ബറകൾ പുണ്യ കേന്ദ്രങ്ങളാണ്, അനുഗ്രഹ കേന്ദ്രങ്ങളാണ്. അല്ലാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്ന, ബറക്കത്ത് ഇറങ്ങുന്ന കേന്ദ്രങ്ങളാണെന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. ഇഷ്ടംപോലെ നമുക്ക് പ്രമാണങ്ങൾ എടുത്ത് പരതിയാൽ കണ്ടെത്താൻ കഴിയും. ഞാൻ ഒരൊറ്റ ആയത്ത് പറയാം. സൂറത്തുൽ ഇസ്രായിലെ 1-ാമത്തെ വചനം നമുക്കറിയില്ലേ? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. അല്ലാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ മിഅ്റാജ്, ഇസ്റാ മിഅ്റാജിന്റെ രാത്രി നമുക്കറിയില്ലേ, മക്കയിൽ നിന്ന് അല്ലാഹുവിന്റെ റസൂലിനെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സ, ഫലസ്തീനിലുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നിന്ന് 7 ആകാശങ്ങളും അർശും കുർസിയും ഉൾപ്പെടെയുള്ള ഒട്ടേറെ ആ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി അല്ലാഹുവിന്റെ റസൂലിന് കാണിച്ചു കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ മുഅ്ജിസത്തുകളിൽ ഒന്നാണ് ഇസ്റാ മിഅ്റാജ് എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് അതേക്കുറിച്ച് ഖുർആൻ പറയുന്നത് എന്താ? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രാപ്രയാണം നടത്തിച്ച അല്ലാഹു പരിശുദ്ധനത്രേ. എന്നിട്ട് മസ്ജിദുൽ അഖ്സയെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് എന്താ? ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗലഹു. ആ മസ്ജിദുൽ അഖ്സയുടെ പരിസരം, അതിന്റെ ചുറ്റുഭാഗത്ത് നമ്മൾ ബറക്കത്ത് ചെയ്തിരിക്കുന്നു. ആ മസ്ജിദുൽ അഖ്സക്ക് പരിസരത്ത് ചുറ്റുഭാഗത്തും നമ്മൾ ബറക്കത്ത് ചൊരിഞ്ഞിരിക്കുന്നു എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അല്ലാഹു നമ്മെ ഉണർത്തുകയാണ്. എന്താണ് മസ്ജിദുൽ അഖ്സയുടെ പരിസരത്തുള്ള ഈ പറയുന്ന ബറക്കത്ത് എന്ന് പറയുന്നത്? എന്താണ് അത്? മുഫസ്സിറുകൾ പറഞ്ഞു. ആ ബറക്കത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇമാം ഖുർത്തുബി തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി വെച്ചു. ആ ബറക്കത്ത് എന്താണെന്ന് അറിയാമോ? ഐ ബിമൻ ദുഫിന ഹൗലഹു മിനൽ അംബിയാഇ വസ്സാലിഹീൻ.
തഫ്സീറുൽ ഖുർത്തുബി എടുത്ത് പരിശോധിച്ചാൽ കാണാം ഒട്ടനേകം തഫ്സീറുകളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ആ മസ്ജിദുൽ അഖ്സയുടെ പരിസരം, അവിടെ മറവ് ചെയ്യപ്പെട്ട മഹാത്മാക്കളുണ്ട്, അമ്പിയാക്കളുണ്ട്, ഔലിയാക്കളുണ്ട്. എത്രയോ അമ്പിയാക്കളെയും എത്രയോ ഔലിയാക്കളെയും എത്രയോ സാലിഹീങ്ങളെയും മറവ് ചെയ്യപ്പെട്ട കേന്ദ്രമാണ് മസ്ജിദുൽ അഖ്സ. അതുകൊണ്ട് ബാറകനാ ഹൗലഹു, ആ മസ്ജിദുൽ അഖ്സയുടെ പരിസരത്ത് ബറക്കത്തുണ്ടെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരു മഹാൻ, ഒരു വലിയ, ഒരു സാലിഹായ വ്യക്തി, നമ്മൾ പറയട്ടെ ഖുതുബുസ്സമാൻ സയ്യിദ് ശരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാൻ അവർകളെ ഇവിടെ മറവ് ചെയ്യപ്പെട്ടു എന്ന കാരണം കൊണ്ട് അവിടെ ബറക്കത്തുണ്ടെന്ന് ഈ ആയത്തിൽ നിന്ന്, ഈ തഫ്സീറുകളിലൂടെ കണ്ണോടിച്ച് നോക്കിയാൽ, പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകും. അപ്പൊ ഒരു മഹാൻ മറവെട്ട് കിടക്കുമ്പോ അവിടെ വലിയ ബറക്കത്തുണ്ട്. ആ ബറക്കത്ത് കിട്ടാൻ വേണ്ടിയാണ് മഹാത്മാക്കളായ മുഴുവൻ ആളുകളും ആഗ്രഹിച്ചിരുന്നത്. നമുക്കറിയില്ലേ, സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തന്റെ ജീവിതത്തിന്റെ അവസാന കാലത്ത് തന്നെ അതാ ഒരു ശത്രു വന്ന് കുത്തുകയാണ്. നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി നിൽക്കുമ്പോ ആ അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മനുഷ്യൻ വന്ന് ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ കുത്തുകയാണ്. അദ്ദേഹം ആ മുറിവേറ്റുകൊണ്ട് അങ്ങനെ ഷഹീദായി മരിക്കുകയാണ്, വഫാത്താവുകയാണ്. ചരിത്രം എല്ലാവർക്കും അറിയാം. മഹാനവറുകൾ ഞാൻ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരികയില്ല എന്ന് മനസ്സിലാക്കിയ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തന്റെ മകനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു പറയുന്നു, മോനെ, ഞാൻ ഈ ലോകത്തിൽ വെച്ച് മരണപ്പെട്ടാൽ എനിക്ക് മറവു ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത്, എന്റെ സുഹൃത്തായ സിദ്ദീഖുൽ അക്ബറിന്റെ ചാരത്താണ് ഞാൻ എന്നെ മറവു ചെയ്യപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെ ഒരു റൂമിലാണല്ലോ. അതുകൊണ്ട് നീ വേഗം ചെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിൽ ചെന്ന് നീ ഒന്ന് സമ്മതം ചോദിക്കണം. ഞാൻ ഇങ്ങനെ സമ്മതം ചോദിച്ചിട്ടുണ്ട് എന്ന് നീ ഒന്ന് പറയണം എന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മകനോട് വസിയത്ത് ചെയ്യുകയാണ്. ഉടനെ അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്ന മകൻ അതാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് എത്തുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന വിശദമായ ഹദീസാണത്. ഞാനിപ്പോൾ അതിലേക്ക് ദീർഘമായി കടക്കുന്നില്ല. മകൻ ചെന്ന്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ ചെന്ന് ആയിഷ ബീവിയോട് വിവരങ്ങൾ പറഞ്ഞു. എന്റെ ബാപ്പ പറഞ്ഞയച്ചതാണ്. ബാപ്പ ഇങ്ങനെ സുഖമില്ലാതെയാണ്, ഈ മരിക്കുമെന്ന പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് ബാപ്പയെ മറവു ചെയ്യപ്പെടാൻ ഉദ്ദേശിക്കുന്നത് റസൂലുള്ളാഹി തങ്ങളുടെ ചാരത്താണ്. അതുകൊണ്ട് നിങ്ങളോട് ഒന്ന് സമ്മതം ചോദിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചിരുന്നത് എന്നെ അവരുടെ ചാരത്ത് മറവ് ചെയ്യണമെന്നാണ്. കാരണം ഒന്ന് എൻ്റെ ഭർത്താവാണ്, ഒന്ന് എൻ്റെ പിതാവുമാണ്. അവരുടെ ചാരത്ത് എന്നെ മറവ് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ അമീറുൽ മുഅ്മിനീൻ ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചത് കൊണ്ട് ഞാൻ എന്നെക്കാളും സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെയാണ് ഞാൻ തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് സമ്മതമാണെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, ആ മറുപടി ഉമറുൽ ഫാറൂഖിന് ലഭിച്ചു. അദ്ദേഹം വിഷയങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ മഹാൻ പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ കഫൻ ചെയ്ത് എന്നെ നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ മറവ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടി ആയിഷ ബീവിയോട് ചോദിക്കണം. അവരുടെ മനസ്സിന് നല്ല സംതൃപ്തമായ സമ്മതം ലഭിക്കണം. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടി ചോദിക്കണമെന്ന് പറഞ്ഞു. ആയിഷ ബീവി അത് സമ്മതിച്ചു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്താണ് അവരെ മറവ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, ഹജ്ജിനും ഉംറക്കും സിയാറത്തിനും ഒക്കെ പോയവർക്കറിയാം, റസൂലുള്ളാഹി തങ്ങളെ ചാരത്തെത്തുമ്പോ ആദ്യം റസൂലുള്ളാഹിക്ക് നമ്മൾ സലാം പറയും, പിന്നെ സിദ്ദീഖുൽ അക്ബറിന് സലാം പറയും, പിന്നീട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് സലാം പറയും. കാരണം മഹാനവറുകൾ അവിടെയാണ് മറവു ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ കാരണം എന്താ? അവിടെ മറവു ചെയ്യാൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സമ്മതം ചോദിക്കാനുള്ള കാരണം എന്താ? ഹാഫിദുൽ അസ്കലാനി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞു, വഫീഹിൽ ഹിർസു അലാ മുജാവറത്തി സ്വാലിഹീന ഫിൽ ഖുബൂർ. സ്വാലിഹീങ്ങളും മഹാത്മാക്കളുമായ ആളുകൾ
അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് തന്നെ ഖബർ ആവാൻ ആഗ്രഹിക്കൽ, ഇതിൽ ആഗ്രഹിക്കാൻ പറ്റുമെന്നതിന് ഈ ഹദീസിൽ തെളിവുണ്ട്. എന്താ കാരണം? തമഅൻ ഫീ ഇസാബത്തി റഹ്മത്തി ഇദാ നസലത് അലൈഹിം. അല്ലാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത് മഹാത്മാക്കളിലേക്ക് ഇറങ്ങുമ്പോ അതിന്റെ തൊട്ടടുത്തും അതിന്റെ ചാരത്തും മറവു ചെയ്യപ്പെട്ട ആളുകൾക്കും അത് ലഭിക്കുമല്ലോ. അതാണ് അതിന്റെ കാരണം. മാത്രമല്ല മഹാന്മാക്കളെ സിയാറത്ത് ചെയ്യുമ്പോ ആ മഹാത്മാക്കളുടെ ചാരത്ത് മറവു ചെയ്യപ്പെടുമ്പോൾ അവർക്കും അവരുടെ ദുആഇന്റെ ഒരു അംശം കിട്ടുമല്ലോ. അതുകൊണ്ടാണത് അത് അനുവദനീയമാണ്, അത് പുണ്യകർമ്മമാണ് എന്നൊക്കെ ഇമാമുമാർ ഹഫീദുൽ അസ്ഖലാനി തന്റെ ഫത്ഹുൽ ബാരിയിൽ ഇത് രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് തെളിവുകളുണ്ട്. ഞാൻ വിശദമായി ഇറങ്ങുന്നില്ല. ഞാൻ പറയുന്നത് അത് അപ്പൊ മഹാത്മാക്കളുടെ മഖ്ബറകൾ എന്നത് പുണ്യ കേന്ദ്രങ്ങളാണ്, അനുഗ്രഹ കേന്ദ്രങ്ങളാണ്. സഹോദരങ്ങളെ, ആ അനുഗ്രഹ കേന്ദ്രങ്ങളിൽ നമുക്ക് അവിടെ സിയാറത്ത് ചെയ്യുമ്പോ അല്ല, അവിടെ നമ്മൾ ചെല്ലുമ്പോ ആ മഹത്വങ്ങൾ നമുക്ക് കൂടി ഉണ്ടാവാൻ, അതേറെ ലഭിക്കാൻ അത് കാരണമാണ്. അതുകൊണ്ട് മഹാത്മാക്കളുടെ മഖ്ബറകൾ അത് അനുഗ്രഹ കേന്ദ്രങ്ങളാണ്, പുണ്യ കേന്ദ്രങ്ങളാകുന്നു എന്നാണ് അയിമ്മത്തുകൾ, ഇമാമുമാര് നമ്മെ പഠിപ്പിക്കുന്നത്. ഇരിക്കട്ടെ, ആ മഹാത്മാക്കളുടെ ജാറങ്ങളിലേക്ക് നമ്മൾ സിയാറത്തിന് പോകുന്നു. സിയാറത്ത് എന്നത് നമ്മൾ മനസ്സിലാക്കണം. ആ സിയാറത്തുകൾ നാം കരുതുന്നത് പോലെ സാധാരണ സലഫികളോ അല്ലെങ്കിൽ പിഴച്ച കക്ഷികളോ പറയാറുണ്ട്. സിയാറത്ത് ചെയ്യുക എന്നത് അത് മരണത്തെ ഓർക്കാനാണല്ലോ, അതുകൊണ്ട് മരണത്തെ ഓർക്കാൻ വേണ്ടി നിങ്ങൾ ഉള്ളാളത്തേക്ക് പോണ്ട, ഏർവാടിയിലേക്ക് പോണ്ട, അല്ലെങ്കിൽ മറ്റുള്ള അജ്മീറിലേക്ക് പോകേണ്ടതില്ല, നമ്മളെ നാട്ടിലുള്ള ഖബറുകളിലേക്ക് പോയാൽ പോരെ എന്ന് ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് ഇസ്ലാമിനെ കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ടാണ്. മഹാത്മാക്ക ഖബർ സിയാറത്ത് എന്നത് 4 ഇനമുണ്ട്. അതിലെ ഒരു ഇനം മാത്രമാണ് ഈ പാരത്രികമായി നമ്മുടെ ആഖിറത്തെ ഓർക്കാൻ വേണ്ടിയുള്ള സിയാറത്ത് എന്ന് പറയുന്നത്. മഹാത്മാക്കളെ സിയാറത്ത് ചെയ്യുന്നത് അതിനു വേണ്ടിയല്ല. ഇമാമുമാർ അത് രേഖപ്പെടുത്തി വെച്ചു. മഹാത്മാക്കളെ സിയാറത്ത് ചെയ്യുന്നത് എന്തിനാണ്? അത് ലിത്തബറുക് ബി അഹ്ലിഹാ, മറവ് ചെയ്യപ്പെട്ട ആ മഹാനെ കൊണ്ട് ബറക്കത്തെടുക്കാൻ വേണ്ടിയാണ് മുസ്ലിമീങ്ങൾ മഹാത്മാക്കളെ സിയാറത്ത് ചെയ്യുന്നത്. ഉള്ളാൾ ഷരീഫുൽ മദനി തങ്ങളുടെ ഹളറത്തിലേക്ക് ആബാലവൃദ്ധം ജനങ്ങൾ ഒഴുകിയെത്തുന്നത് എന്തുകൊണ്ടാണ്? അത് മറ്റൊന്നുമല്ല, അവർ ഖുതുബാണ്, ഔലിയാക്കളിൽ ഉന്നത ശ്രേണിയിലുള്ളവരാണ്, മഹാത്മാവാണ്. അവരെ സിയാറത്ത് ചെയ്ത് ബറക്കത്തെടുക്കണം, അതിനു വേണ്ടിയാണ്. ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി തന്റെ തുഹ്ഫത്തുൽ മുഹ്താജിൽ രേഖപ്പെടുത്തി വെച്ചു, ഫസുവാറുഹും യഊദു അലൈഹിം മദദുൻ ഉഖ്റവിയ്യുൻ. മഹാത്മാക്കളെ സിയാറത്ത് ചെയ്യുന്ന ആളുകൾ, പ്രിയപ്പെട്ടവരെ, ആ സിയാറത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുമ്പോ മഹാത്മാക്കളിൽ നിന്ന് യഊദു അലൈഹിം മദദുൻ ഉഖ്റവിയ്യുൻ, മഹാത്മാക്കളിൽ നിന്ന് പാരത്രികമായ ഉഖ്റവിയായ ആ ഗുണം, ഒരു സഹായം നമുക്ക് ലഭിക്കും. അതിനാണ് മഹാത്മാക്കളെ സിയാറത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ മഹത്തുക്കളെ സിയാറത്ത് ചെയ്യുമ്പോ ആത്മീയമായ ഒരു പരിവേഷം അല്ല, ഒരു സഹായം അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയാണ് നമ്മൾ സിയാറത്ത് ചെയ്യാൻ പോകുന്നത്, മഹാത്മാക്കളെ ബറക്കത്തെടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിനു വേണ്ടിയാണ്. അതുകൊണ്ടാണ് നമുക്കറിയില്ലേ, ഇമാമുമാരുടെ ചരിത്രം നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാം, അവരൊക്കെ തന്നെയും മഹാത്മാക്കളെ, മഹത്തുക്കളെ സിയാറത്ത് ചെയ്യാൻ പോകുന്നു. അവരുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ നിങ്ങൾക്കറിയില്ലേ, അല്ലാഹുവിന്റെ റസൂൽ ആ ബൈത്തുൽ മുഖദ്ദസിലേക്ക് എത്തുന്നതിന് മുമ്പ് മഹാനായ കരീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, മൂസാ നബിയുടെ ഖബർ സിയാറത്ത് ചെയ്യുകയാണ് അല്ലേ. മൂസാ നബിയുടെ ഖബറിൽ എത്തിയപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താ? ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇമാം തബറാനി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, റഅയ്തു മൂസാ യുസല്ലി ഫീ ഖബരിഹി. ഞാൻ മൂസാ നബിയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി അവിടെ എത്തിയപ്പോ
ഖബറിന്റെ ഉള്ളിൽ മൂസാ നബി ചെയ്യുന്നത് എന്താ? റഅയ്തു മൂസാ യുസല്ലി ഫീ ഖബരിഹി. മൂസാ നബി ഖബറിൽ വെച്ച് നിസ്കരിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം അവരുടെ ഖബറിൽ നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സിയാറത്ത് ചെയ്യുന്നു. നോക്കൂ നിങ്ങൾ, അപ്പൊ ഇങ്ങനെ മഹാത്മാക്കളെ സിയാറത്ത് ചെയ്യുക എന്നത് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുള്ള കാര്യവുമാണ്. എന്തിനാണ് നമ്മൾ ഇത്രയും വിദൂരതയിൽ നിന്ന് മഹാത്മാക്കളെ ഹദ്റത്തിലേക്ക് വരുന്നത്? ഉള്ളാൾ ദർഗയിലേക്ക് സിയാറത്തിന് വരുന്നത് എന്തിനാ? ഏർവാടിയിലേക്കും അജ്മീറിലേക്കും പോകുന്നത് എന്തിനാ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് മദീന ഷരീഫിലേക്ക് പോകുന്നത് എന്തിനാണ്? അതാണ് നമ്മൾ പഠിക്കേണ്ടത്. മഹാത്മാക്കളെ സിയാറത്ത് ചെയ്യുമ്പോൾ ആ സിയാറത്ത് ചെയ്യുന്ന മഹാത്മാക്കളുടെ വിശ്രമ കേന്ദ്രം, അവരുടെ മഖ്ബറകൾ, അത് മൗളിഉൽ ഇജാബ, അത് ഉത്തരം കിട്ടുന്ന കേന്ദ്രങ്ങളാണ്. നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന കേന്ദ്രങ്ങളാണ്. നമ്മുടെ ഇമാമുമാർ, എത്ര ഇമാമുമാരാണ് അവരുടെ കിതാബിൽ ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്, ഇത് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഹാഫിദ് ഇബ്നു ഹിബ്ബാൻ അവരുടെ കിതാബു സിഖാത്ത് എടുത്ത് പരിശോധിച്ചാൽ ഹിജ്റ 354 വഫാത്തായ ഇമാം ഹാഫിദ് ഇബ്നു ഹിബ്ബാൻ അവർ പറയുകയാണ്, ബഹുമാനപ്പെട്ട അലി മുസല്ലില്ലാ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടിയാണ്, അതേ അഹ്ലുൽ ബൈത്തിൽപ്പെട്ട പ്രമുഖരാണ്. അവരെ കുറിച്ച് പറയുന്നു, അവരുടെ ഖബർ ഖബറുഹു ബിസനാബാദ്, ഇന്ന് ഇറാനിലെ ഒരു പ്രദേശമാണത്, അവിടെയാണ് അവരുടെ ഖബറുള്ളത്. എന്നിട്ടോ ഖബറുഹു മഷ്ഹൂറുൻ, അത് പ്രസിദ്ധമായ ഖബറാണ്. യുസാറു, അതിനെ സിയാറത്ത് ചെയ്യപ്പെടുന്നുണ്ട്. ജനങ്ങളെല്ലാവരും വന്ന് സിയാറത്ത് ചെയ്യുന്നു. റഷീദ് എന്ന് പറയുന്ന അന്നത്തെ ഭരണാധികാരി ഹാറൂൻ റഷീദ് കേട്ടിട്ടില്ലേ? ആ റഷീദിന്റെ ഖബറിന്റെ അരികിലാണ് അവരുടെ ഖബറുള്ളത്. എന്നിട്ട് മഹാനായ ഇമാം ഇബ്നു ഹിബ്ബാൻ തങ്ങൾ പറയുന്നു, ഖദ് സുർതുഹു മിറാറൻ കസീറാ, ആ ഖബർ ഇമാം അലി മുസല്ലില്ലാ തങ്ങളുടെ ഖബർ ഒരുപാട് തവണ ഞാൻ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മഹാൻ പറയുന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, വമാ ഹല്ലത് ബി ശിദ്ദത്തുൻ ഫീ വഖതി മഖാമി ബിതൂസ്, ഇറാനിലെ തൂസ് എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട അലി മുസല്ലില്ലാ തങ്ങളുടെ ഖബറിന്റെ അടുത്ത പ്രദേശം, അവിടെ ഞാൻ താമസിക്കുമ്പോഴൊക്കെ തന്നെയും എനിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ ഫസുർതു ഖബർ അലി ഇബ്നു മുസല്ലില്ലാ, അലി മുസല്ലില്ലാ തങ്ങളുടെ ഖബർ ഞാൻ സിയാറത്ത് ചെയ്യും. അങ്ങനെ സിയാറത്ത് ചെയ്താൽ വദഅഉതുല്ലാഹ ഇസാലതഹാ, ആ ഖബർ ഷരീഫിൽ വെച്ച്, ആ മഖ്ബറയിൽ വെച്ച് എന്റെ പ്രയാസം കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങ് ദുആ ചെയ്താൽ ഇല്ലസ്തുജീബലി, എനിക്ക് ഉത്തരം കിട്ടാതിരുന്നിട്ടില്ല. നോക്കൂ നിങ്ങൾ, ആ മഖ്ബറയിൽ വെച്ച് ഞാൻ സിയാറത്ത് ചെയ്ത് എന്റെ ആവശ്യം പറഞ്ഞാൽ ആ പ്രയാസം എനിക്ക് നീങ്ങിപ്പോകുന്നു. ഇത് ഞാൻ ഒരു തവണയല്ല, പല തവണ ഞാൻ പരീക്ഷിച്ച് പരിശോധിച്ച് ഉറപ്പുവരുത്തിയ കാര്യമാണ്. അപ്പോഴൊക്കെ എനിക്ക് ഗുണം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മഹാത്മാക്കളുടെ മഖ്ബറയിൽ ആ സിയാറത്തിനെത്തി ദുആ ചെയ്താൽ അതുകൊണ്ട് ഫലമുണ്ട്, നേട്ടമുണ്ട്, ഗുണമുണ്ട്, ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഹദീസ് പണ്ഡിതരിൽ വിശ്രുതനായ ഇമാം ഇബ്നു ഹിബ്ബാൻ തന്റെ കിതാബു സിഖാത്തിൽ ഇത് രേഖപ്പെടുത്തി വെക്കുന്നു. നോക്കൂ, ഹിജ്റ 287 വഫാത്തായ ഹാഫിദ് ഇബ്നു അബി ആസിം മഹാനവറുകൾ രേഖപ്പെടുത്തി വെക്കുന്നു, ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ എന്ന അശറത്തുൽ മുബശ്ശറയിൽപ്പെട്ട മഹാനുണ്ടല്ലോ, ആ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനെ കുറിച്ച് പറയുകയാണ്, ആ ഖബറിങ്കൽ ചെന്ന് ഞാൻ വല്ല പ്രയാസവും തേടിയാൽ, വല്ല പ്രയാസവും വരുമ്പോ അത് നീങ്ങിക്കിട്ടാൻ വേണ്ടി അങ്ങ് ദുആ ചെയ്താൽ, നോക്കൂ നിങ്ങൾ, ഇദാഹും അഖദഹും അംറുൻ ഖസദ ഇലാ ഖബരിഹി, അദ്ദേഹത്തിന്റെ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിങ്കിലേക്ക് ഉദ്ദേശിച്ചു പോകും. ഫസല്ലമ അലൈഹി വദഅ ബിഹദ്റതിഹി,
ആ സാന്നിധ്യത്തിൽ വെച്ച് ഞാൻ അങ്ങ് ദുആ ചെയ്താൽ ഉത്തരം കിട്ടാതിരുന്നിട്ടില്ല. വകാന യുറഫു ബിൽ ഇജാബ. മഹാനവറുകൾ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ആ സവിധം, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന കേന്ദ്രമായി അറിയപ്പെട്ട സ്ഥലമാകുന്നു ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ ഷരീഫ് എന്ന് ഇമാം ഹാഫിള് ഇബ്നു അബി ആസിം തന്റെ അൽ ആഹാദു വൽ മസാനി എന്ന ഗ്രന്ഥത്തിന്റെ 1-ാമത്തെ വാള്യം 163-ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനായ ഹാഫിളു ദഹബി അവർ രേഖപ്പെടുത്തി വെക്കുന്നു, മഹദിയായ സയ്യിദത്ത് നഫീസ ബീവി റളിയല്ലാഹു അൻഹാ മിസ്രിലാണ് അവരുടെ ഖബറുള്ളത്, മഖ്ബറയുള്ളത്. അവരെ കുറിച്ച് പറഞ്ഞു, വദ്ദുആഉ മുസ്തജാബുൻ ഇൻദ ഖബരിഹാ. അവരുടെ ഖബറിങ്കൽ വെച്ച് ദുആ ചെയ്താൽ ഉത്തരം ഷുവറാണ്, ഉത്തരം കിട്ടാറുണ്ട് എന്നല്ല, ബൽ വഇൻദ ഖുബൂരിൽ അംബിയാഇ വസ്സാലിഹീൻ. ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനായ ഹാഫിളു ദഹബിയാണ് പറയുന്നത്, അമ്പിയാക്കന്മാരുടെ ഖബറിങ്കൽ വെച്ചും സ്വാലിഹീങ്ങൾ, അതെ മഹാത്മാക്കൾ, ഔലിയാക്കളും സ്വാലിഹീങ്ങളും ആകുന്ന മഹാത്മാക്കളുടെ മുമ്പിൽ വെച്ച് അല്ല ഖബറിങ്കൽ വെച്ച് ദുആ ചെയ്താലും ഉത്തരം ഷുവറാണ്. ഹാഫിളു ദഹബി തന്റെ സിയർ അലാമിൻ നുബലയിൽ ഇത് രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. എന്തിനധികം നമ്മുടെ ഇമാമായ ഇമാമുൽ അഇമ്മ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നത് കാണാ. അവിടുന്ന് പറഞ്ഞു, ഇന്നി ലഅതബറകു ബി അബീ ഹനീഫ. ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ തങ്ങൾ ശാഫിഈ ഇമാമിനേക്കാളും മുമ്പ് ജീവിച്ചവരാണ്. ഹിജ്റ 150-ലാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. സഹോദരങ്ങളെ, അന്നു തന്നെയാണ് അല്ലെങ്കിൽ ആ വർഷത്തിലാണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതും. രണ്ടും ഒരു ദിവസമാണെന്നാണ് ചില ചരിത്രകാരന്മാർ പറയുന്നത്. അവർ രണ്ടുപേരും പരസ്പരം കണ്ടിട്ടില്ല. സഹോദരങ്ങളെ, എന്നിട്ട് പറയുന്നു, ഇമാം ശാഫിഈ പറയുന്നു, ഇന്നി ലഅതബറകു ബി അബീ ഹനീഫ. ഞാൻ ഇമാം അബൂ ഹനീഫയുടെ മഖ്ബറയിൽ ഖബറിങ്കൽ ചെന്ന് വഅജീഉ ഇലാ ഖബരിഹി, അവിടുത്തെ ഖബറിങ്കൽ ചെന്ന് ഞാൻ അബൂ ഹനീഫ ഇമാമിനെ കൊണ്ട് ബറക്കത്തെടുക്കുന്നു. വഫാത്തായ അബൂ ഹനീഫ ഇമാമിന്റെ ഹളറത്തിൽ ചെന്ന്, ജാറത്തിങ്കൽ ചെന്ന് അവിടെ മഹത്തുക്കളെ കൊണ്ട് ബറക്കത്തെടുക്കുന്നുണ്ട്. അത് ശിർക്കല്ല, അത് കുഫറല്ല, അത് ബിദ്അത്തല്ല, അത് ഇസ്ലാമിന് പുറത്തല്ല. ഇമാമുൽ അഇമ്മ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ആണ് പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, നിങ്ങൾ നോക്കണം. എന്നിട്ട് ഇമാം ശാഫിഈ പറഞ്ഞു, ഫഇദാ അറദത് ലീ ഹാജത്തുൻ, എനിക്ക് പ്രത്യേകം വല്ല ആവശ്യങ്ങളും വന്നാൽ ഞാൻ എന്താ ചെയ്യുക? സ്വല്ലൈതു റക്അത്തൈനി, ഞാൻ 2 റക്അത്ത് നിസ്കരിക്കും. ഞാൻ അബൂ ഹനീഫ ഇമാമിന്റെ മഖ്ബറയുടെ അരികിലുള്ള പള്ളിയിൽ ചെന്ന് 2 റക്അത്ത് നിസ്കരിക്കും. അബൂ ഹനീഫ ഇമാമിന്റെ ഖബറുള്ളത് കൂഫയിലാണ്. വലിയ ജാറത്തോടെയുള്ള ആ ഖബർ ഷരീഫ്, അതിന്റെ അടുത്തുള്ള പള്ളിയും അവിടെ പോയവർക്കൊക്കെ കാണാവുന്നതാണ്. സഹോദരങ്ങളെ, ശാഫിഈ ഇമാം പറയുന്നു, ആ പള്ളിയിൽ വെച്ച് സ്വല്ലൈതു റക്അത്തൈനി, 2 റക്അത്ത് ഞാൻ നിസ്കരിക്കും. ഞാൻ അവിടെ വെച്ച് ദ്വാരക്കൂല. എന്റെ പ്രശ്നം പരിഹരിക്കാനും പ്രത്യേകമായ എന്റെ ആവശ്യം നിറവേറാനും വേണ്ടി ഞാൻ എവിടേക്കാ പോകുന്നത് എന്നറിയോ? ബഹുമാനപ്പെട്ട ശാഫിഈ ഇമാം പറയുന്നു, വഅജീഉ ഇലാ ഖബരിഹി, ഞാൻ അബൂ ഹനീഫ ഇമാമിന്റെ ഖബറിങ്കൽ ചെല്ലുന്നു. അവരുടെ ഖബറിങ്കൽ ചെന്ന് അവിടെ വെച്ച് ഞാൻ അവിടെ വെച്ച് ഞാൻ എന്റെ ആവശ്യങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു. ജാറത്തിങ്കൽ വെച്ച് ദുആ ഇറക്കുന്നു. അബൂ ഹനീഫ ഇമാമിന്റെ ഖബറിങ്കൽ വെച്ച് ദുആ ചെയ്യുന്നു. അങ്ങനെ ദുആ ചെയ്യുമ്പോ ഫമാ തബ്ഉദു അന്നി ഹത്താ തുഖ്ലാ, എന്റെ ആവശ്യം നിറവേറാതിരുന്നിട്ടില്ല. ഇമാമുൽ അഇമ്മ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ രാജ്യത്തെ ബിദ്അത്തുകാർ പറയുന്നത് എന്താ? സലഫിസ്റ്റുകൾ പറയുന്നത് എന്താ? മൗദൂദികൾ പറയുന്നത് എന്താണെന്നറിയോ? ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ജാറങ്ങളിൽ പോകുന്നവൻ കാഫിറാണ്, അവൻ മുശ്രിക്കാണ്, അവൻ ജൂതനാണ്, അവൻ ക്രിസ്ത്യാനിയാണ്. മഅദല്ലാഹ്.
നമ്മുടെ രാജ്യത്തെ പുത്തൻവാദികൾ പറയുന്നത് അതാണ്. എന്നാൽ ഖുർആൻ 7-ാം വയസ്സിൽ ഹിഫ്ളാക്കിയ, 10-ാം വയസ്സിൽ മുവത്ത എന്ന വിശ്വപ്രസിദ്ധ ഹദീസുകൾ, ആയിരക്കണക്കിന് ഹദീസുകൾ മനപ്പാടമാക്കിയ, 14-ാം വയസ്സിൽ ഫത്വ കൊടുക്കാനുള്ള യോഗ്യത നേടിയ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താണെന്നറിയോ? ഇല്ല, ഉദ്ദേശ്യ സാഫല്യത്തിന് വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയുന്നതിന് വേണ്ടി ജാറങ്ങളിലേക്ക് പോകുന്നവനും അവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നവനും അതുകൊണ്ടൊന്നും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവില്ല, കാഫിറാവില്ല, മുശ്രിക്കാവില്ല, അത് ബിദ്അത്താവില്ല. അത് ഉത്തരം കിട്ടാൻ ഏറ്റവും സഹായകമായ കേന്ദ്രങ്ങളാണ്. കാരണം മഹാത്മാക്കൾ അംഗവിശ്രമം കൊള്ളുന്ന മഖ്ബറകൾ അത് പുണ്യകേന്ദ്രങ്ങളാണ്, അത് അനുഗ്രഹങ്ങളുടെ കേദാരമാണ്. അതുകൊണ്ട് അവിടെ വെച്ച് ദുആ നടക്കും, അവിടെ വെച്ച് ദുആക്ക് ഇജാബത്ത് ലഭിക്കും. ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര സംഭവങ്ങൾ നമുക്ക് കാണാം. സ്വഹീഹുൽ ബുഖാരിയിൽ, സ്വഹീഹ് മുസ്ലിമിൽ 100 കണക്കിന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിമിന്റെയും ഗുരുവര്യനാണ് ഹാഫിദ് മുഹമ്മദ് ബിനുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു. മഹാനായ ഹാഫിദ് ഇമാം ഇബ്നുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിലെ മുദദ്ദിസാണ്, അവിടുത്തെ ഇമാമാണ്. മഹാനവറുകൾ ഒരു സന്ദർഭത്തിൽ കാന ഇബ്നുൽ മുൻകദിരി യജ്ലിസു മഅ അസ്ഹാബിഹി, തന്റെ അനുയായികളോട് കൂടെ, ശിഷ്യന്മാരോട് കൂടെ മഹാനവറുകൾ അവിടെ മദീനത്തെ പള്ളിയിൽ ഇരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഫകാന യുസീബുഹു സുമാത്തുൻ, മഹാനവറുകൾ എന്തോ അല്പസമയം മൗനിയായി, ഒന്നും മിണ്ടുന്നില്ല, പറയുന്നില്ല, എന്തോ ഒരു ടെൻഷൻ വന്നതുപോലെ. മഹാൻ എന്തു ചെയ്തു? ഫകാന യഖൂമു കമാ ഹുവ, അവിടുന്ന് അങ്ങോട്ട് അതേ പ്രയാസത്തോടെ എഴുന്നേറ്റു പോയത് എങ്ങോട്ടാ? മദീനത്തെ പള്ളിയുടെ തന്നെ ഒരു ഭാഗത്തുള്ള ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിങ്കിലേക്കാണ് പോകുന്നത്. സയ്യിദുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിന്റെ അരികിൽ ചെല്ലുന്നു, ജാറത്തിങ്കൽ ചെല്ലുന്നു. എന്നിട്ടോ അവിടുന്ന് ചെയ്യുന്നത് എന്താ? കുറെ സമയം തന്റെ കവിൾത്തണം ആ ഖബറിന്റെ ഭാഗത്തേക്ക് വെച്ചുകൊണ്ട് കുറെ സമയം അവിടെ ചെലവഴിച്ചു. എന്നിട്ട് മഹാനവറുകൾ തിരിച്ചു വരുന്നു, മദീനത്തെ പള്ളിയിലേക്ക് ശിഷ്യന്മാരുടെ അരികിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പൊ ശിഷ്യന്മാര് ചോദിച്ചു, അല്ല ഉസ്താദെ, എന്താണ് ഇപ്പൊ ഞങ്ങൾ ഈ കണ്ടത്, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഫഖാല, മഹാനവറുകൾ പറയുന്നു, ഇമാം മുഹമ്മദ് ബിനുൽ മുൻകദിർ, ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിമിന്റെയും ഒക്കെ ഗുരുവര്യരായ താബിഈകളുടെ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ്. ശൈഖുൽ ഖുറാ എന്ന സ്ഥാനപ്പേരുള്ള മഹാനാണ്. അതെ, താബിഈയായ മുഹമ്മദ് ബിനുൽ മുൻകദിർ മഹാനവറുകൾ പറയുന്നത് എന്താണെന്നറിയോ? ഇന്നഹു യുസീബുനി ഖതറുൻ, എനിക്ക് ചില ടെൻഷനുകൾ ഉണ്ടാകുന്നു, ചില പ്രയാസം എന്നെ പിടികൂടുന്നു. ഫൈദാ വജത്തു ദാലിക, അങ്ങനെ പ്രയാസം ഉണ്ടായാൽ ഞാൻ ചെയ്യുന്ന കാര്യം എന്താ? ഇസ്തഅൻതു ബിഖബ്രിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബറിങ്കൽ ചെന്ന് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാറത്തിങ്കൽ ചെന്ന് ഞാൻ സഹായം തേടും. അങ്ങനെ സഹായം തേടുമ്പോൾ മഹാനവറുകൾ പറയുന്നു, അങ്ങനെ ഞാൻ ചെയ്താലോ ഞാൻ എന്റെ രോഗങ്ങൾക്ക് ശമനം കണ്ടെത്തുന്നു. ആരാണിത് പറയുന്നത്? താബിഈകളിൽപ്പെട്ട മഹാപണ്ഡിതൻ, ഇമാം ഷാഫിയുടെ ഗുരുവര്യരുടെ ഗുരുവര്യൻ, ഇമാം ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഉസ്താദുമാരിൽപ്പെട്ട ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതൻ. അതാണ് മുഹമ്മദ് ബിനുൽ മുൻകദിർ. അവർക്കാർക്കും ഈ സലഫികൾ പറയുന്ന, ഈ മൗദൂദികൾ പറയുന്ന, ഈ ബിദഅകൾ പറയുന്ന ശിർക്കും കുഫറും സഹോദരങ്ങളെ അവരാരും പഠിച്ചിട്ടില്ല. അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളിൽ നിന്ന്, താബിഈകളിൽ നിന്ന്
ഇങ്ങനെ ഒരു ശിർക്കും കുഫറും അവർ പഠിച്ചിട്ടില്ല. അവർക്ക് ഇത് ശിർക്കാണ്, ബിദ്അത്താണെന്ന വിവരവുമില്ല. അവർ അല്ലാഹുവിന്റെ റസൂലിന്റെ ഹളറത്തിലേക്ക് എത്തുന്നു, ജാറത്തിങ്കൽ ചെല്ലുന്നു, തങ്ങളുടെ പ്രയാസം അവർ അഴിച്ചു വെക്കുന്നു, അവർക്ക് ശമനമുണ്ടാകുന്നു. ഇബ്നു തൈമിയയുടെ ശിഷ്യനായ ഹാഫിളുൽ ദഹബി സിയർ വഅലാമിൻ നുബല എന്ന ഗ്രന്ഥത്തിന്റെ 5-ാമത്തെ വാള്യം 358-ാമത്തെ പേജിൽ ഈ ചരിത്രം, ഈ സംഭവം രേഖപ്പെടുത്തി വെക്കുന്നു. അങ്ങനെ എത്ര സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇമാം തബറാനി റളിയല്ലാഹു അൻഹു സഹോദരങ്ങളെ, അതുപോലെ ഇമാം അബൂബക്കർ തങ്ങൾ അൽ ഇസ്ഫഹാനി മഹാനവറുകളും ഇമാം തബറാനിയും അതുപോലെ അബു ശൈഖ് എന്നവരും 3 പേരും വലിയ ഹദീസ് പണ്ഡിതന്മാരാണ്. ഹിജ്റ 3-ാം നൂറ്റാണ്ട് ഉത്തമ കാലത്ത് ജീവിച്ച പണ്ഡിതന്മാരാണ്. അവർ പറയുന്നു, ഞങ്ങൾ ഒരിക്കൽ മദീനയിലെത്തി. ആ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണമില്ല. സമയം രാത്രി ഭക്ഷണത്തിന്റെ സമയമായി. ഫലമ്മാകാന വഖ്തുൽ അശാഇ, രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയമായപ്പോ ഹളർത്തുൽ ഖബറ, ഞങ്ങൾ ഖബറിങ്കൽ ചെന്നു, റസൂലുള്ളാഹി തങ്ങളുടെ ജാറത്തിങ്കൽ ചെന്നു. എന്നിട്ട് വഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് അൽ ജൂഅ യാ റസൂലല്ലാഹ്, നബിയേ എനിക്ക് വിശക്കുന്നുണ്ട് നബിയേ, ഞങ്ങൾ വല്ലാതെ വിശക്കുന്നുണ്ട് നബിയേ. അവരുടെ പ്രയാസം റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ കെട്ടഴിക്കുകയാണ്. സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിനോട് നമ്മൾ സങ്കടം പറയുമ്പോ, റസൂലുള്ളാഹിയോട് നമ്മൾ ആവലാതി പറയുമ്പോ അത് ശിർക്കാണ്, അത് കുഫറാണെന്നാണ് നമ്മുടെ രാജ്യത്തെ സലഫികളും ബിദഈകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പ്രസിദ്ധമായ മങ്കൂസ് മൗലിദ് ഉണ്ട്, നമുക്കറിയാം. ആ മങ്കൂസ് മൗലിദ് പരമ്പരാഗതമായി സൂഫിയാക്കളും ഔലിയാക്കളും ഒക്കെ ചൊല്ലിപ്പിച്ചവരുമാണ്. ആ മൗലിദ് ഓതുന്ന കാരണത്തിനാൽ മുസ്ലിമീങ്ങളായ പാരമ്പര്യ പരശത മുസ്ലിമീങ്ങൾ, ലക്ഷോപലക്ഷം മുസ്ലിമീങ്ങളും കാഫിറുകളാണ്, മുശ്രിക്കുകളാണ് എന്നാണ് കേരളത്തിലെ അല്ല നമ്മുടെ രാജ്യത്തെ കർണാടകത്തെയും ഇന്ത്യയിലെയും സലഫികൾ പറയുന്നത്. എന്താ കാരണം? അതിലൊരു വരിയുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുന്ന, നമ്മളൊക്കെ ചെല്ലുന്ന യാ സയ്യിദസ് സാദാതി ജിതുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി. അല്ലാഹുവിന്റെ റസൂലിനെ നമ്മളൊക്കെ നീട്ടി വിളിക്കുന്നു, നബിയേ യാ സയ്യിദസ് സാദാതി ജിതുക ഖാസിദാ, നേതാക്കളുടെ നേതാവായ നബിയേ ഞാനിതാ അങ്ങയെ പ്രാപിക്കുന്നു നബിയേ. അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി, ഞാൻ അവിടുത്തെ സംരക്ഷണ വലയം ഞാൻ ആഗ്രഹിക്കുന്നു നബിയേ, എന്നെ അങ്ങ് നിരാകരിക്കരുതേ നബിയേ. റസൂലുള്ളാഹി തങ്ങളെ വിളിച്ച് നമ്മളൊക്കെ സങ്കടം പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സങ്കടം പറയുന്ന കാരണത്തിനാൽ നമ്മൾ മുശ്രിക്കാണ്, കാഫിറാണെന്നാണ് നമ്മുടെ രാജ്യത്തെ ബിദഈകൾ, അതേ സലഫിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊരു വൈരുദ്ധ്യമാണിത് നിങ്ങൾ ഓർക്കൂ. എന്നാൽ ലോക പ്രശസ്ത ഹദീസ് പണ്ഡിതൻ ഇമാം തബറാനിയും അബു ശൈഖ് ഇസ്ഫഹാനിയും ഉൾപ്പെടെയുള്ള ആ പ്രധാനപ്പെട്ട ഹദീസ് പണ്ഡിതന്മാർ റസൂലുള്ളാഹി തങ്ങളെ ജാറത്തിങ്കൽ എത്തിയിട്ട് അവർ പറയുകയാണ്, നബിയേ അൽ ജൂഅ യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട് നബിയേ. ഇന്നത്തെ മദീനയല്ലല്ലോ, ഇന്ന് മദീനയിൽ എത്തിയാൽ മതി, ഭക്ഷണം ആവശ്യമുള്ളവർക്കൊക്കെ യഥേഷ്ടം ലഭ്യമാണ്. അന്ന് അങ്ങനെയല്ല, പട്ടിണിയും പരിവേദനവും ഉള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട് നബിയേ, വിശപ്പുണ്ട് എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓർക്കണം, അല്ലാഹുവിന്റെ റസൂലിനോട് സങ്കടം പറഞ്ഞ്, റസൂലുള്ളാഹിന്റെ ജാറത്തിങ്കൽ ചെന്ന് സങ്കടം പറഞ്ഞ് അവർ തിരിച്ചു പോരുകയാണ്. അങ്ങനെ പോരുമ്പോൾ ഇമാം തബറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇമാം ഇബ്നുൽ മുഖ്രി റളിയല്ലാഹു അൻഹു ആണ് കൂടെയുള്ള ഈ മുഹദ്ദിസായ പണ്ഡിതൻ. അവര് പറയുന്നു, ഖാലലി അത്തബറാനി,
ഇമാം ത്വബറാനി എന്നോട് പറഞ്ഞു, ഇജ്ലിസ് ഫഇമ്മാ അൻ യകൂന റിസ്ഖ് അവിൽ മൗത്ത്, ഒന്നുകിൽ നമുക്ക് ഭക്ഷണം കിട്ടും, അല്ലെങ്കിൽ ഭക്ഷണം ഇല്ലാതെ നമ്മൾ മരിക്കേണ്ടി വരും. റസൂലുള്ളാഹിനോട് നമ്മൾ സങ്കടം പറഞ്ഞതല്ലേ, നമുക്ക് ഭക്ഷണം കിട്ടും എന്ന് പറഞ്ഞ് അവർ റൂമിൽ പോയി വിശ്രമിക്കുന്നു. സഹോദരങ്ങളെ, അല്പം കഴിഞ്ഞപ്പോൾ അതാ അവർക്ക് ഭക്ഷണവുമായി വരുന്നു. ആരാ? ഒരു സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ഒരാൾ 2 കൊട്ട ഭക്ഷണവുമായി കടന്നു വരികയാണ്. വാതിലിൽ മുട്ടി, വാതിൽ ഞങ്ങൾ തുറന്നു കൊടുത്തു. 2 അടിമകളുടെ കയ്യിൽ 2 കൊട്ട ഭക്ഷണവുമായി ആളിവിടെ ഞങ്ങളുടെ വീടിന്റെ റൂമിന്റെ മുന്നിലെത്തി. ഒരുപാട് ഭക്ഷ്യവിഭവങ്ങൾ അതിലുണ്ട്. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, വഖാല ശകൗതുമുനി ഇലാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനോട് ആവലാതിപ്പെട്ടിരുന്നോ? എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരുന്നോ? അവർ ചോദിച്ചു, അതെ, ഞങ്ങൾ ഭക്ഷണമില്ലാത്ത കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ ഫഅമറനി ബിഹംദി ശൈഇൻ ഇലൈക്കും, അല്ലാഹുവിന്റെ റസൂൽ സ്വപ്നത്തിലൂടെ വന്ന് നിങ്ങൾക്ക് ഭക്ഷണം എത്തിക്കാൻ എന്നോട് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഭക്ഷണം എത്തിക്കുന്നത്, ഈ ഭക്ഷണം കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നുൽ മുഖ്നി, ഇമാം ത്വബറാനി, അബൂ ശൈഖ് അൽ ഇസ്ബഹാനി അവരുടെ അരികിലേക്ക് ഭക്ഷണം കൊണ്ടുകൊടുത്തു എന്ന് ചരിത്രം രേഖപ്പെടുത്തി വെച്ചതാരാ? ഇബ്നു തൈമിയുടെ ശിഷ്യനായ ഹാഫിദുൽ ദഹബിയാണ്. സഹോദരങ്ങളെ, മഖ്ബറയിൽ ചെന്ന് നമ്മൾ തവസ്സുൽ ചെയ്യാറുണ്ട്. അതിന് ഇസ്ലാമികമായി യാതൊരു തകരാറുമില്ല. നമ്മൾ ഇസ്തിഗാസ ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ട്. നമ്മൾ അവരോട് അവിടെ കൊണ്ട് ബറക്കത്തെടുക്കാറുണ്ട്. ഇതൊക്കെ മഖ്ബറയിൽ ചെന്ന് മുസ്ലിമീങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃതങ്ങളാണ്. ഉള്ളാൾ സയ്യിദ് ഷരീഫുൽ മദനി തങ്ങളുടെ മഖ്ബറയിൽ ചെന്നാലും നമ്മൾ അവിടെ നിന്ന് സിയാറത്ത് ചെയ്യുന്നു, ബറക്കത്തെടുക്കുന്നു, ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, തവസ്സുൽ, ഇതൊക്കെ നമ്മൾ അവരെ വെച്ച് ചെയ്യുന്നുണ്ട്. ഇതൊന്നും ശിർക്കല്ല, കുഫ്റല്ല, ഇതൊന്നും അനാചാരമല്ല. ഈ മഹാനായ സയ്യിദ് ഷരീഫുൽ മദനി തങ്ങൾ, ഖുതുബുസ്സമാൻ, വലിയായ മഹാൻ, അതുപോലെ മറ്റ് ഔലിയാക്കൾ, അവരൊക്കെ ദൈവമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല, ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നില്ല, ദൈവ അവതാരമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ഇലാഹാണെന്ന് വിശ്വസിക്കുന്നില്ല, പടച്ചവനാണെന്ന് വിശ്വസിക്കുന്നില്ല, റബ്ബാണെന്ന് നമ്മൾ കരുതുന്നില്ല. പിന്നെ എങ്ങനെയാണ് അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ട്, അള്ളാഹു നൽകുന്ന കറാമത്ത് കൊണ്ട്, അള്ളാഹു അവന്റെ ഇഷ്ടദാസന്മാർക്ക് നൽകുന്ന ആ കഴിവുകളെ കൊണ്ട് അഅ്ബുദുഹു വറസൂലുഹു, അവർ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലുമാണ് എന്ന വിശ്വാസത്തോടെയാണ് ഈ മഹാത്മാക്കളെ നമ്മൾ സമീപിക്കുന്നത്. അങ്ങനെ മാത്രമേ അവരെ സമീപിക്കാനും പറ്റുകയുള്ളൂ. മുസ്ലിം ലോകത്തതിൽ തർക്കമില്ല. മഹാത്മാക്കളായ ഔലിയാക്കളെ കുറിച്ച് അല്ലെങ്കിൽ അമ്പിയാക്കളെ കുറിച്ച് അവര് അള്ളാഹുവിനെ പോലെയുള്ള ദൈവമാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കീഴിലുള്ള ദൈവമാണെന്നോ ദൈവപുത്രന്മാർ ഒന്നും മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു വിശ്വാസം മുസ്ലിമീങ്ങൾക്കില്ല. ഒരുപക്ഷെ ഹിന്ദുക്കൾക്കുണ്ടാവാം, ക്രിസ്ത്യാനികൾക്കുണ്ടാവാം, മുസ്ലിങ്ങളാരും അങ്ങനെ വിശ്വസിക്കുന്നില്ല. അങ്ങനെ വിശ്വസിക്കുന്നത് കടുത്ത അപരാധമാണ്, കുഫ്റാണ്, ശിർക്കാണ്. അതറിയാത്തവർ മുസ്ലിം സമുദായത്തിലില്ല. നമ്മൾ മഹാത്മാക്കളെ അരികിലേക്ക് നമ്മൾ പോകുന്നത് എങ്ങനെയാണ്? അവർ അള്ളാഹുവിന്റെ അടിമകളാണ്. അവർ അള്ളാഹു നൽകുന്ന, അവർക്ക് അള്ളാഹു നൽകുന്ന കറാമത്തുകളെ കൊണ്ട്, അവർക്ക് നൽകുന്ന മഹത്വങ്ങളെ കൊണ്ട് അവർ സഹായിക്കും. അവർ നമുക്ക് ആവശ്യമായ വിഷയങ്ങളിൽ അവർ ഇടപെടും, അവർ ശഫാഅത്ത് ചെയ്യും. അള്ളാഹുവിന്റെ മഹാത്മാക്കളോട്, ഇഷ്ടദാസന്മാരായ ആളുകൾ അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്ത് ഇടപെട്ട് നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ അവരുടെ ഭാഗത്ത് നിന്ന് നമ്മിലേക്ക് മദതുണ്ടാകും, നമ്മിലേക്ക് അവരുടെ തിരുനോട്ടമുണ്ടാകും. ഇതാണ് മുസ്ലിമീങ്ങളുടെ വിശ്വാസം. ഇത് പൂർവകാലം മുതൽ എല്ലാ 14 നൂറ്റാണ്ട് കാലത്തും ഇടതടവില്ലാതെ നടന്ന കാര്യമാണ്. സഹോദരങ്ങളെ, ഒരാളെങ്കിലും അത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല, അത് കുഫ്റാണെന്ന് പറഞ്ഞിട്ടില്ല. ഇമാം ഹാഫിദ് ഇബ്നുൽ ഹാജ് റഹിമഹുല്ലാഹ് തന്റെ കിതാബുൽ മദ്ഖൽ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചു, വമാ സാലന്നാസു മിനൽ ഉലമാഇ വൽ അകാബിരി കാബിറൻ അൻ കാബിരിൻ
മശ്രിഖൻ വ മഗ്രിബൻ. എല്ലാ കാലത്തും പണ്ഡിതന്മാരും നേതാക്കളും അതേ മുസ്ലിം ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാ മഹാത്മാക്കളും അവർ ലോകത്ത് മശ്രിഖൻ വ മഗ്രിബൻ, അതേ ലോകത്ത് മുഴുക്കെ മശ്രിഖിലും മഗ്രിബിലും എല്ലായിടത്തും ലോകത്ത് മുഴുക്കയും അവർ ചെയ്തിരുന്നത് എന്താ? യതബറകൂന ബിസിയാറത്തി ഖുബൂരിഹിം. അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ഖബറുകൾ സിയാറത്ത് ചെയ്തുകൊണ്ട് അവർ ബറക്കത്തെടുക്കാറുണ്ട്. അത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല, അത് കുഫറാണെന്ന് പഠിപ്പിച്ചിട്ടില്ല, അത് ബിദ്അത്താണെന്ന് അവർക്കാർക്കും തോന്നിയിട്ടില്ല. വയജിദൂന ബറക്കത ദാലിക ഹിസ്സൻ വ മഅനൻ. സഹോദരങ്ങളെ, മഹാത്മാക്കളായ അമ്പിയാക്കൾ ഔലിയാക്കളുടെ ജാറത്തിങ്കലെത്തി അവിടെ ബറക്കത്തെടുത്ത കാരണത്തിനാൽ ആ ബറക്കത്ത് അവർക്ക് ആത്മീയമായും ഭൗതികമായും അവർക്ക് ലഭിച്ചിട്ടുമുണ്ട്. ഇമാം ഇബ്നുൽ ഹാജ് തന്റെ കിതാബുൽ മദ്ഖലിൽ ഇത് രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. സഹോദരങ്ങളെ, അതുകൊണ്ട് മഹാത്മാക്കളായ ആ അമ്പിയാക്കൾ ഔലിയാക്കൾ അവരുടെ മഖ്ബറകൾ നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി അള്ളാഹു അനുവദിച്ച പുണ്യ കേന്ദ്രങ്ങളാണ്. നോക്കൂ, മഹാത്മാക്കളായ ആളുകൾ ഹാഫിദ് ഖതീബുൽ ബഗ്ദാദി തന്റെ താരീഖു ബഗ്ദാദ് എന്ന കിതാബിൽ ഒരു സംഭവം പറയുന്നത് കാണാൻ കഴിയും. അവിടെ താരീഖു ബഗ്ദാദിൽ ബഗ്ദാദിലുള്ള മഹാത്മാക്കളെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. അവിടെയുള്ള ഒരു മഖ്ബറയെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന സ്ഥലത്ത് കാണാം, അവിടെ ഒരു ഖബറുണ്ട്. എന്താണ് കാന ഖബറുൻ? അവിടെ ഒരു ഖബറുണ്ട്. എന്താ ഖബറിന്റെ പ്രത്യേകത? യുറഫു ബിഖബരിൻ നുദൂർ. നേർച്ച ഖബർ എന്നാണ് അതിന് പറയപ്പെടാറുള്ളത്. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ പഴയ കാലം മുതലുണ്ട്. 1000 വർഷം മുമ്പ് എഴുതപ്പെട്ട ഗ്രന്ഥമാണ് താരീഖു ബഗ്ദാദ്. അതിൽ അന്ന് രേഖപ്പെടുത്തി വെച്ചതാ നേർച്ച ഖബറുണ്ട്. എന്താ അതിന്റെ പ്രത്യേകത? ആ നേർച്ച വയുഖാലു ഇന്നൽ മദ്ഫൂന ഫീഹി റജുലുൻ മിൻ ഉൽദി അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹുവിന്റെ മക്കളിൽ അല്ലെങ്കിൽ പേരമക്കളിൽപ്പെട്ട ഒരാളാണ് അവിടെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പേര് കൃത്യമായി അറിയില്ല. ജനങ്ങൾ അവിടെ വന്ന് ബറക്കത്തെടുക്കുന്നു, സിയാറത്ത് ചെയ്ത് ബറക്കത്തെടുക്കുന്നു. ആ നേർച്ച ഖബറിലേക്ക് എന്തെങ്കിലും അങ്ങ് നേർച്ച നേർന്നാൽ അവരുടെ ഉദ്ദേശ്യം സഫലമാകുന്നു. അതെല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. എന്തെങ്കിലും അവിടേക്ക് നേർച്ച നേർന്ന് അവരുടെ ആവശ്യം വന്ന് പറഞ്ഞ് ദുആ ചെയ്താൽ ആ ഉദ്ദേശ്യം നിറവേറും. അങ്ങനെയുള്ള ഖബറുൻ നുദൂർ, നേർച്ച ഖബറ് ബഗ്ദാദിലെ മഖ്ബറയിൽ ഉണ്ട് എന്ന് ഹാഫിദ് ഖതീബുൽ ബഗ്ദാദി രേഖപ്പെടുത്തി വെക്കുന്നു. നമ്മൾ ഉള്ളാൾ ഉറൂസിലേക്ക് ഉള്ളാൾ ഷെയ്ഖ് മദനി തങ്ങളുടെ ആ ദർഗയിലേക്ക് നമ്മൾ നേർച്ചയാക്കുന്നുണ്ടല്ലോ പല ഉദ്ദേശ സാഫല്യത്തിന് വേണ്ടി. അതിൽ ഇസ്ലാമികമായി യാതൊരു തെറ്റുമില്ല, അത് കുഫറല്ല, അത് തെറ്റല്ല. സഹോദരങ്ങളെ, നമ്മുടെ ഇമാമിങ്ങൾ അങ്ങനെ ഒരാൾ മഖ്ബറയിലേക്ക് നേർച്ചയാക്കിയാൽ ആ നേർച്ചയുടെ ഹുക്കം എന്താണ്? പണ്ഡിതന്മാർ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി ഫതാവൽ കുബ്രയിൽ ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ ബിഗിയത്തുൽ മുസ്തർശിദീനിൽ ഇതിന്റെ ഹുക്ം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നേർച്ച നേർന്നാൽ ആ കാശ് എന്ത് ചെയ്യണം? ഇമാമുമാര് അവരുടെ കിതാബുകളിൽ അതിന്റെ മസ്അല പറഞ്ഞു വെച്ചു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അങ്ങനെ മഖ്ബറയിലേക്ക് ദർഗയിലേക്ക് നേർച്ച നേരുന്നത് കൊണ്ട് അതൊരിക്കലും തെറ്റുള്ള കാര്യമല്ല, അത് കുഴപ്പമുള്ള കാര്യമല്ല എന്ന് ഇമാമിയങ്ങൾ വ്യക്തമായി കൃത്യമായി പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് കാര്യങ്ങൾ ഇനിയും അത് സംബന്ധമായി പറയാനുണ്ട്. സമയം വളരെ അതിക്രമിച്ചതുകൊണ്ട് ഞാനിപ്പോൾ ഇനി അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ പ്രസിദ്ധമായ ഒരു കിതാബുണ്ട്, അൽ ബഹറുൽ മൗറൂദ് ഫിൽ മവാസീഖ് വൽ ഉഹൂദ് എന്ന കിതാബ്. അൽ ഉഹൂദ് സുഗ്റ എന്ന പേരിൽ അറിയപ്പെടുന്ന കിതാബാണ്. അതിൽ മഹാനവറുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതെന്താ? ഒരു മഹാനായ ഒരു വലിയനെ നമ്മൾ സിയാറത്ത് ചെയ്യുമ്പോൾ ആ സിയാറത്ത് ചെയ്യാൻ വരുന്ന സന്ദർഭത്തിൽ മഹാന്റെ ആ മഖ്ബറയിൽ അവിടെ സ്വതക്കകൾ അല്ലെങ്കിൽ സംഭാവനകൾ സ്വീകരിക്കുന്ന പെട്ടി ഉണ്ടാകും, അല്ലേ? അവിടേക്ക് എന്തെങ്കിലുമൊക്കെ സ്വതക്ക ചെയ്യുന്നത് അത് ഉത്തമമാണ്.
ദുആക്ക് ഇജാബത്ത് കിട്ടാൻ ഏറെ സഹായകമാണെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷഹറാനി ദീർഘമായ വരികൾ ഉദാഹരണ സഹിതം അത് വിശദീകരിക്കുന്നുണ്ട്. സമയക്കുറവുകൊണ്ട് ഞാനിപ്പോ അതിന്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. ഇനി അവിടെ അങ്ങനെ പെട്ടിയും അങ്ങനെ പരിപാടിയൊന്നും ഇല്ലെങ്കിൽ, അവിടുത്തെ പെട്ടിയിലിടുന്നില്ലെങ്കിൽ, അവിടുത്തെ മഖാമിന്റെ മഖ്ബറയുടെ ഖാദിമായ ആളുകൾക്ക്, ഖാദിമായ വ്യക്തികൾക്ക് ഒരു സ്വതക്ക കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. നമ്മൾ നടത്തുന്ന ദുആക്ക് ഇജാബത്ത് ലഭിക്കാൻ അതേറെ സഹായകമാണെന്ന് ഇമാം ഷഹറാനി തന്റെ കിതാബ് അൽ ബഹറുൽ മൗറൂദ് ഫിൽ മവാഥിഖി വൽ ഉഹൂദ് എന്ന ഗ്രന്ഥത്തിൽ അത് രേഖപ്പെടുത്തി, അതിന്റെ പേജ് 103-ാമത്തെ പേജിൽ മഹാനവറുകൾ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ അവസാനിപ്പിക്കുന്നു. സഹോദരങ്ങളെ, മഹാത്മാക്കളുടെ മഖ്ബറ സാധാരണക്കാരുടെ ഖബറുകൾ പോലെയല്ല. സാധാരണക്കാരായ ആളുകളുടെ ഖബറുകൾ നമുക്കറിയാം, അവർക്ക് വേണ്ടി മഗ്ഫിറത്തിന് ദുആ ചെയ്യാനാണ് നമ്മൾ പോകാറുള്ളത്. നമ്മൾ മരണത്തെ സ്മരിക്കുന്നതിന് വേണ്ടിയാണ് പോകാറുള്ളത്. എന്നാൽ മഹാത്മാക്കളുടെ മഖ്ബറയിലേക്ക് പോകുമ്പോ നമ്മുടെ ഈമാനികമായ ഉത്തേജനം ഉണ്ടാവാൻ, അവരിൽ നിന്ന് നമ്മുടെ പാരത്രികമായ ഒരു നന്മ, ഈമാനിന് വർധനമുണ്ടാവാൻ വേണ്ടിയാണ്, അവരെ കൊണ്ട് ബറക്കത്തെടുക്കാനാണ് നമ്മൾ പോകാറുള്ളത്. ഞാനത് വിശദീകരിച്ചു. ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി തന്റെ കിതാബുൽ ഇആബ് എന്ന ഗ്രന്ഥത്തിൽ അത് വിശദമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ ആ മഖ്ബറയിലേക്ക്, മഹാത്മാക്കളുടെ മഖ്ബറയിലേക്ക്, അമ്പിയാക്കൾ ഔലിയാക്കളുടെ മഖ്ബറയിലേക്കുള്ള സിയാറത്ത് സ്ത്രീകൾക്കും സുന്നത്താണെന്ന് പണ്ഡിതന്മാരിൽ പലരും വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സഹോദരിമാർക്ക്, സാധാരണക്കാരുടെ ഉപ്പയുടെ, ഉമ്മയുടെ, ആങ്ങളയുടെ, ഭർത്താവിന്റെ ഖബറൊന്നും സിയാറത്ത് ചെയ്യൽ സുന്നത്തില്ല, ഇമാമിയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മഹാത്മാക്കളുടെ മഖ്ബറകൾ സിയാറത്ത് ചെയ്യൽ സ്ത്രീകൾക്കും പുണ്യകർമ്മമാണ്, സുന്നത്താണ്. പക്ഷേ ഇമാമുമാർ അതിന് വ്യക്തമായ മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി തുഹ്ഫത്തുൽ മുഹ്താജിന്റെ 3-ാമത്തെ വാള്യം 201-ാമത്തെ പേജിൽ, അതുപോലെ നിഹായത്തുൽ മുഹ്താജിൽ ഇമാം മുഹമ്മദുർ റംലി 3-ാമത്തെ വാള്യം 37-ാമത്തെ പേജിൽ, മറ്റ് അയിമ്മത്തുകളൊക്കെ അതിന് വ്യക്തമായ മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾ വളരെ ഗൗരവത്തിൽ ഇത് ശ്രദ്ധിക്കണം. നിങ്ങൾ പുരുഷന്മാരുടെ മുമ്പിലൂടെ ഇങ്ങനെ അഴിഞ്ഞാടുന്ന വിധത്തിൽ, ഇടകലരുന്ന വിധത്തിൽ, ഔറത്ത് വെളിപ്പെടുന്ന വിധത്തിൽ, നിങ്ങളുടെ ഭംഗി പ്രദർശിപ്പിക്കുന്ന വിധത്തിൽ ഇല്ലേ ഇല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു സിയാറത്ത് സുന്നത്തില്ലെന്നു മാത്രമല്ല, അത് ഇസ്ലാം കടുത്ത ഭാഷയിൽ വിലക്കിയിട്ടുള്ള കാര്യമാണെന്ന കാര്യം, എന്ന വസ്തുത, എന്ന മസ്അല, ദീനിന്റെ ആ നിയമം ഇവിടെ വന്ന സ്ത്രീകളോടും അല്ലാത്ത സ്ത്രീകളോടും ഗൗരവ സ്വഭാവത്തിൽ തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, മഹാത്മാക്കളുടെ മഖ്ബറകൾ അത് നമുക്ക് കളിക്കാനുള്ള, നമുക്ക് നിറങ്ങാനുള്ള കേന്ദ്രങ്ങളല്ല, അത് അനുഗ്രഹങ്ങളുടെ, ഈമാനികമായ വർധനവിനും ഈമാനികമായ ഉത്തേജനത്തിനുമുള്ള കേന്ദ്രമാണ്. അതിന് ശരീഅത്തുൽ ഇസ്ലാം സ്ത്രീകളോട് കൽപ്പിച്ച വിധത്തിലല്ലാതെ അവർക്ക് പുറത്തിറങ്ങാൻ പാടില്ല. അത് സിയാറത്തിലാണെങ്കിലും അല്ലെങ്കിലും അവർക്കുള്ള നിയമം അത് വ്യക്തമാണ്, കൃത്യമാണ്. അതുകൊണ്ട് നിങ്ങൾ മഹാത്മാക്കളുടെ സിയാറത്ത് എന്ന ലക്ഷ്യം ഉദ്ദേശിച്ച്, നല്ല ഒരു കാര്യം ഉദ്ദേശം വെച്ച് നിങ്ങൾ വന്ന് അതിൽ പിന്നെ ഹറാം കലർത്തി കുറ്റം കിട്ടുന്ന ഒരു പ്രവണത ഒരിക്കലും സ്ത്രീകളിൽ നിന്നുണ്ടാവാൻ പാടില്ല. അത് കുറ്റകരമാണ്, അത് ഹറാമാണ്, അത് പാടില്ലാത്തതാണ്, അത് ശരീഅത്ത് വിലക്കിയതാണ് എന്ന കാര്യം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് സൗമ്യ സ്വഭാവത്തില്, അല്ല അതിലേറെ ഗൗരവ സ്വഭാവത്തില് ഞാൻ നിങ്ങളെ പ്രത്യേകമായി അറിയിക്കുകയാണ്. നിങ്ങൾക്ക് ഇസ്ലാം അനുവദിച്ച ആ രീതിയിൽ മാത്രമേ നിങ്ങൾ സിയാറത്തിന് പോവാനും വരാനും പാടുള്ളൂ. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. മഹാത്മാക്കളെ മഹബത്ത് വെച്ച്, അവരെ പ്രിയം വെച്ച്, അവരോട് കൂടെ സ്വർഗപ്രവേശനം നേടാൻ അവരോടുള്ള മഹബത്തും, സഹോദരങ്ങളെ, അവരോടുകൂടെയുള്ള നമ്മുടെ ഈ മവദ്ദത്തുമൊക്കെ അല്ലാഹു കാരണം അതുവഴി അവരുടെ മദതും അവരുടെ നെറും അവരുടെ ഇൽത്തിഫാത്തും ലഭ്യമാകുന്നവരിൽ സാധുക്കളായ നമ്മെ എല്ലാവരെയും, നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യമാര്, സന്താനങ്ങൾ, കുടുംബങ്ങൾ, കുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, ശിഷ്യഗണങ്ങൾ, വേണ്ടപ്പെട്ടവർ എല്ലാവർക്കും അല്ലാഹു
എല്ലാവരെയും അല്ലാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. മഹാനായ ഷെയ്ഖ് ഖുതുബുസ്സമാൻ അസ്സയ്യിദ് ഷെയ്ഖ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഹഖ് കൊണ്ട് ബറകാത്ത് കൊണ്ട് നമ്മുടെ സർവ്വ രോഗങ്ങളിൽ നിന്നും അല്ലാഹു മുക്തി നൽകട്ടെ. സർവ്വ സദുദ്ദേശങ്ങളും അല്ലാഹു സഫലമാക്കട്ടെ. പ്രയാസങ്ങൾ അല്ലാഹു ദൂരീകരിക്കട്ടെ. നമ്മിൽ നിന്നും നമ്മുടെ നേതാക്കൾ താജുൽ ഉലമ ഉൾപ്പെടെയുള്ള നൂറുൽ ഉലമ, അതുപോലെ കൻസുൽ ഉലമ ഉൾപ്പെടെയുള്ള നമ്മുടെ സർവ്വ ഉലമാക്കൾ, നേതാക്കൾ, സാദാത്തുക്കൾ, വഫാത്തായി പോയവർ, നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ഇഷ്ടജനങ്ങൾ, അവരുടെ ഒക്കെ ഖബറിടം അല്ലാഹു സ്വർഗീയ ആരാമമാക്കി നമ്മെ അനുഗ്രഹിക്കട്ടെ എന്നു മാത്രം പറഞ്ഞ് ഇതിന്റെ സമാപനം അവർക്കൊക്കെ വേണ്ടി ഇൻഷാ അല്ലാഹ് ഇവിടെ ദുആ ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അൻവർ സാദാത്ത് സഅദി അർഷദി തങ്ങളവറുകൾ കേരളത്തിലെ നല്ല വഴല് പ്രഭാഷണ രംഗത്തെ യുവ പ്രഭാഷകരിൽ തിളങ്ങുന്ന പ്രഭാഷകനാണ്. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ആത്മീയ വേദികൾക്ക്, നിരവധി വേദികൾക്ക് നേതൃത്വം നൽകുന്ന വലിയ വ്യക്തിത്വമാണ്. ഞാൻ തങ്ങളെ കൊണ്ട് കുറച്ച് സമയം ഒന്ന് വഴല് പറയിപ്പിക്കണമെന്ന് കരുതിയതാണ്. എൻ്റെ ശബ്ദം ഇന്നലെയും നമ്മുടെ കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ എല്ലായിടത്തും ആദർശ ക്യാമ്പയിനിന്റെ ഭാഗമായി ഒരു ദിവസം 2ഉം 3ഉം ഒക്കെയുള്ള പ്രഭാഷണങ്ങൾ ആണ് ദിവസവും ഉള്ളത്. ഇന്നലെയും ഉണ്ടായിരുന്നു. ഇത്രയും സമയം എനിക്ക് പ്രസംഗിക്കാൻ കഴിയുമെന്ന് ഞാൻ തന്നെ കരുതിയിട്ടില്ല. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മുഹമ്മദ് ഷരീഫുൽ മദനി തങ്ങളുടെ ബറകാത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി. അൽഹംദുലില്ലാ. അതുകൊണ്ട് തങ്ങളവറുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്തു തരും. എൻ്റെ ഒരു ശിഷ്യനും നമ്മുടെ ഇവിടുത്തെ ഉസ്താദുമായ മദീനത്തുന്നൂർ, പൂനൂർ മദീനത്തുന്നൂരിലെ പ്രധാന മുദരിസുമായ അലി അഹ്സനി അടക്കരയുടെ പിതാവ് ഇന്ന് മരണപ്പെട്ടു. വൈകുന്നേരം ഖബറടക്കി. ഞാൻ ഇങ്ങോട്ടുള്ള യാത്രയിലായതുകൊണ്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അല്ലാഹു അവരുടെ ദറജ ഉയർത്തട്ടെ, അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും ചൊരിയട്ടെ, അവർക്ക് അല്ലാഹു സ്വർഗം നൽകട്ടെ. എല്ലാവർക്കും വേണ്ടിയും സയ്യിദ് അൻവർ സാദാത്ത് തങ്ങൾ ദുആ ചെയ്യും. ഇതിനുശേഷം നമ്മൾ പിരിഞ്ഞു പോയാൽ മതി എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും ദുആ ചെയ്യണമേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് സമയം വളരെ വൈകിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഒരു 11 ഇസ്തിഗ്ഫാറും 11 തഹ്ലീലും 11 സ്വലാത്തും ചൊല്ലി ചെറിയ നിലക്ക് ദുആ ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. أستغفر الله العظيم. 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 فاعلم أنه لا إله إلا الله. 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 لا إله إلا الله
محمد رسول الله صلى الله عليه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. أرحم الراحماയ الملك الجباറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ഇവിടെ ഇത്രയും സമയം നിന്റെ വിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയ ആദർശങ്ങൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്തു. ഈ മജ്ലിസ് നീ ഖബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. ഈ മജ്ലിസിന്റെ മിസ്ലു സവാബ് നിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. മറ്റു മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, ആരിഫുകളുടെ ഹദറത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖുതുബുസ്സമാൻ മുഹമ്മദ് ഷരീഫുൽ മദനി റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരെ ദറജകൾ ഉയർത്തണേ അല്ലാഹ്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മറ്റു മഹാന്മാരുടെ ഹദറത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഈ പരിസര പ്രദേശങ്ങളിലും കർണാടക സ്റ്റേറ്റിന്റെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ ഹദറത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ദറജകൾ ഉയർത്തണേ അല്ലാഹ്. അവരെ ദറജകൾ ഉയർത്തണേ അല്ലാഹ്. അവരെ ബറക്കത്തുകൊണ്ട്, മഹാനായ ഖുതുബുസ്സമാൻ മദനി തങ്ങളെ ബറക്കത്തുകൊണ്ട് ഞങ്ങളെ മുഴുവൻ പാപങ്ങളും നീ പൊറുക്കണേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് അഫ്വ ചെയ്യണേ അല്ലാഹ്. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ, കുറ്റങ്ങളെല്ലാം ഞങ്ങൾക്ക് നീ മാപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്തുകൊണ്ട്, ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ ബറക്കത്തുകൊണ്ട്, പ്രത്യേകിച്ച് മദനി തങ്ങളെ ബറക്കത്തുകൊണ്ട് ഞങ്ങളെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും മാരകമായ ഒരു രോഗവും തന്നെ ഞങ്ങളെ ക്ഷമയോ ഈമാനോ നീ പരീക്ഷിക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, ധാരാളം രോഗികൾ ഈ മജ്ലിസിൽ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. നമ്മുടെ ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളിൽ പെട്ടവരുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങൾ മുഹബ്ബീങ്ങൾ പലരുമുണ്ട്. എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ എല്ലാ കടങ്ങളും നീ വീട്ടി തരണേ അല്ലാ. ഞങ്ങളെ ഒരാളെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ല അല്ലാ. അല്ലാഹുവേ, വീടില്ലാത്തവരുണ്ട്, ഖൈറായ വീട് നൽകണേ അല്ലാ. മക്കളെ കെട്ടിച്ചയക്കാനുള്ളവരുണ്ട്, ഖൈറുള്ള ഇണകളെ നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ ചെറുപ്പക്കാരുണ്ട്, സ്വാലിഹാത്തുകളായ ഭാര്യമാരെ നൽകണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. ഓപ്പറേഷന് വിധേയരാക്കല്ല അല്ലാ. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാതെ വേദനിച്ച് കഴിയുന്ന കുടുംബങ്ങളുണ്ട്, ഖൈറായ മക്കളെ നൽകണേ അല്ലാ. ഖൈറായ മക്കളെ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജോലികളിൽ, ഞങ്ങളെ ദർസുകളിൽ, ഞങ്ങളെ സ്ഥാപനങ്ങളിൽ, ബിസിനസ്സുകളിൽ, മുഴുവൻ സംരംഭങ്ങളിലും വലിയ പുരോഗതി നൽകണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ഇവിടെ വന്നെത്തിയ മുഴുവൻ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും നീ ഖൈറും ബറക്കത്തും വർദ്ധിത രൂപത്തിൽ നൽകണേ അല്ലാ. എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും നീ പരിഹരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നാട്ടിൽ നീ ഇസ്സത്ത് നിലനിർത്തണേ അല്ലാ. ഐക്യം നിലനിർത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ നാടുകളിൽ അക്രമങ്ങളോ അനൈക്യങ്ങളോ പ്രയാസങ്ങളോ നീ നൽകല്ല അല്ലാ. വർഗീയതയുടെ പേരിൽ, തീവ്രവാദത്തിന്റെ പേരിൽ, അതേ ഭീകരതയുടെ പേരിൽ ഒരു അല്പം പോലും ഞങ്ങളെ നാട്ടിൽ ഒരു സംഘടനവും അക്രമങ്ങളും ഞങ്ങളെ കർണാടക സ്റ്റേറ്റിലോ കേരളത്തിലോ മറ്റു സ്റ്റേറ്റുകളിലോ അല്ലാ നീ നൽകല്ലേ അല്ലാ. പരസ്പരം മതസൗഹാർദ്ദത്തോടെ, സന്തോഷത്തോടെ, വളരെയധികം ഐക്യത്തോടെ ഞങ്ങളെ നാടുകളിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഈ മജ്ലിസിൽ മഹാനായ മദനി തങ്ങളുടെ സമീപത്ത് വന്നെത്തിയ ഓരോരുത്തരും നൂറ് നീറുന്ന പ്രശ്നങ്ങളുള്ളവരാണ്. എല്ലാം നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ, പരിഹരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഇത്രയും സമയം ഇവിടെ നല്ല ഉപദേശം നൽകിയ അഭിവന്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറാംഗം ഞങ്ങളെ ഉസ്താദ് കൊളത്തൂർ ഉസ്താദ്, അതുപോലെ അതിന്റെ മുമ്പ് പ്രസംഗിച്ച അഹമ്മദ് സഖാഫി ഉസ്താദ്, ഈ സ്റ്റേജിലുള്ള ധാരാളം സാദാത്തുക്കൾ, ഉലമാക്കൾ, ഇവിടെ സദസ്സിലുള്ള ഉമറാക്കൾ, ഉലമാക്കൾ, മുതഅല്ലിമുകൾ, സഹോദര സഹോദരിമാർ, എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണേ അല്ലാ. ദീർഘായുസ് നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. മഹാനായ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ. റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അടക്കം ഞങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഴുവൻ ഫാദാത്തുക്കൾക്കും പണ്ഡിതന്മാർക്കും നേതാക്കൾക്കും നീ ദീർഘായുസ്സും ആഫിയത്തും നൽകി ഒരുപാട് കാലം അവരെ തണല് ഞങ്ങൾക്ക് നീട്ടിയിട്ടു തരണേ അല്ലാ. ഈ സൗളാൽ പ്രദേശം, ഇവിടുത്തെ 140ഓളം വരുന്ന മഹല്ലുകളുടെ നേതൃസ്ഥാനം അലങ്കരിക്കുന്ന ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ, പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ, മറ്റു ഭാരവാഹികൾ എല്ലാവർക്കും നീ സന്തോഷം കൊടുക്കണേ അല്ലാ. അവരെ ഖിദ്മത്തുകളൊക്കെ കബൂലാക്കണേ അല്ലാ. അല്ലാ, താജുൽ ഉലമ ഉള്ള ആളത്തെ തങ്ങൾ ഉപ്പാപ്പ, അവിടുത്തെ പ്രിയപ്പെട്ട മകൻ മഹാനായ ഖുറത്തു സാദാത്ത്, ബഹുമാനപ്പെട്ട ഖുറാത്തങ്ങളുപ്പാപ്പ അടക്കം ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ മുഴുവൻ സാദാത്തുക്കളുടെയും ദറജകൾ ഏറ്റിക്കൊടുക്കണേ അല്ലാ. അവരെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവസാനം മരണം ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിവാറിൽ വെച്ച് തങ്ങൾ ദിക്റ് ചൊല്ലി തന്നതേറ്റു ചൊല്ലി സന്തോഷത്തോടെ ഈമാനോടെ
ഞങ്ങളെ മൗത്താക്കണേ അല്ലാ. ഞങ്ങൾ പാപികളാണ് അല്ലാ, ദോഷികളാണ് അല്ലാ. തെറ്റുകൾ ധാരാളം അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെയ്തവരാണ്. ഞങ്ങൾക്ക് നീ മാപ്പ് തരണേ അല്ലാ. റബ്ബേ, വഫാത്ത് ഈ പോയ ഞങ്ങളെ മാതാപിതാക്കളുണ്ട്, ഞങ്ങളെ ഉസ്താദുമാരുണ്ട്, ഞങ്ങളെ സഹായിച്ചവരുണ്ട്, ഞങ്ങളെ നോക്കി വളർത്തിയവരുണ്ട്. അല്ലാ അല്ലാ, മഹാനായ നൂറുൽ ഉലമ ഉസ്താദ് അടക്കമുള്ള ഞങ്ങളെ നേതാക്കൾ എല്ലാവരുടെ ദറജകളും ഏറ്റിക്കൊടുക്കണേ അല്ലാ. ഖബറുകൾ പ്രകാശിപ്പിക്കണേ അല്ലാ. സന്തോഷം കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസ് അവരെ ഖബറുകളിലേക്ക് എത്തിക്കണേ അല്ലാ. അവസാനം മുത്തായ തങ്ങളെ ശഫാഅത്തിൽ പെട്ട് അവിടുത്തെ ലിവാഉൽ ഹംദിൽ ഒരുമിച്ച് കൂട്ടി തങ്ങളെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിച്ച് തങ്ങളെ കൂടെ സുഖലോക സ്വർഗത്തിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ വലിയ ആഗ്രഹമാണ്, ചോദിക്കാൻ ഞങ്ങൾക്കൊരർഹതയുമില്ല. നിന്റെ മഹദായ ഫള് കൊണ്ട് നീ തരുമെന്ന് പ്രതീക്ഷിച്ച് ചോദിക്കുകയാണ്. നീ ഞങ്ങൾക്ക് മുത്തുനബിയോടൊപ്പം മഹാനായ മദനിത്തങ്ങളോടൊപ്പം സർവ്വ ഔലിയാക്കൾ അമ്പിയാക്കൾ മഹാന്മാരോടൊപ്പം സുഖലോക സ്വർഗത്തിൽ ഒരിടം നൽകണേ അല്ലാ. ഞങ്ങളെ നരകാവകാശികളാക്കല്ല അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غفارا للمذنبين. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.